ഈ ഐഷയ്ക്ക് 6 വയസ്സേ ഉള്ളൂ എന്ന് പറഞ്ഞ് കുറേ വിഡ്ഢി കൂശ്മാണ്ഡങ്ങൾ ഇസ്ലാമിനെ എതിർക്കുന്നത് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഐഷയ്ക്ക് ആക്ച്വലി 21 വയസ്സ് പ്രായമുണ്ടായിരുന്നു. ഈ 150 വർഷത്തിന് ശേഷം വന്ന പ്രവാചകനെ കണ്ടിട്ടില്ലാത്ത, ഇസ്ലാം എന്താണെന്ന് അറിയാത്ത ഒരു ബുഹൈറയാണ് ഈ 6 വയസ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് ഐഷയ്ക്ക് 6 വയസ്സാണ്. സൂര്യാകാശത്ത് പോകുന്ന മനുഷ്യന് ആഹാരം വാരി തിന്നാൻ പറ്റിയല്ല, കുഴലിൽ നിന്ന് ഞെക്കി ഞെക്കി വായിലാക്കി വേണം കഴിക്കാൻ. 11.5 മണിക്കൂർ കഴിയുമ്പോൾ ഇവൻ പട്ടിണി കിടന്ന് മരിക്കാൻ പോവുകയാണെന്ന് തലച്ചോറിന് സംശയം വരും. അപ്പോൾ ബോഡി ഒരു ഡിഫൻസ് മെക്കാനിസം ഉണ്ടാക്കും. തഹസീദ എന്നുള്ള വാക്ക് അറബിയാണ്. ഹസാല എന്ന് പറഞ്ഞാൽ ടു കളക്ട്. ത ഹസാലദാർ, വൺ ഹു കളക്ട് ടാക്സസ്, അതാണ് തഹസീദാറായി മാറിയത്. മുൻസിഫ്, ഇപ്പോഴും നമ്മുടെ സിവിൽ കോടതിയിൽ ജഡ്ജി വിളിക്കുന്ന ഒരു മുൻസിഫ്. മുൻസിഫ് അറബി ഭാഷയാണ്. കേരളം മുസ്ലിങ്ങൾ ഭരിച്ചിട്ടില്ല, പക്ഷേ നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ മുഴുവൻ പ്രവാചകൻ ഉണ്ടാക്കിയ പോസ്റ്റുകളാണ്. 68-58 വയസ്സുള്ള സ്ത്രീയെ കിട്ടുന്നത് മറ്റാവശ്യങ്ങൾക്കല്ലോ. പ്രവാചകൻ വിധവ സ്ത്രീക്ക് ഒരു സ്ഥാനം കൊടുക്കുകയാണ്. 8-7 സ്ത്രീകളും വിധവകൾ. ഈ നബിദിനത്തിൻ്റെ ആഘോഷങ്ങളുടെ സംഘാടക സമിതി അംഗങ്ങളെ, വേദിയിൽ ഉപവിഷ്ടരായ ശ്രേഷ്ഠ വ്യക്തികളെ, ഈ ഉള്ളേരിയിലെ ഈ ഓഡിറ്റോറിയം നിറഞ്ഞു കവിഞ്ഞിരിക്കുന്ന സന്നിഹിതരായവരെ, വളരെ ദൂരെ ഇരുന്ന് തന്നെ കേൾക്കാൻ സാധ്യതയുള്ള ഈ ദേശത്തെ നാനാജാതി മതസ്ഥരായ നിവാസികളെ, പരിശുദ്ധപ്രവാചകൻ്റെ 1499-ാമത് ജന്മദിനമാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്. ഇവിടെ ചരിത്രം, പരിശുദ്ധപ്രവാചകന് മുമ്പും പിൻപും എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇസ്ലാമിനെതിരെയുള്ള കടന്നാക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലത്താണ് നിങ്ങളും ഞാനും ജീവിക്കുന്നത്. യൂറോപ്പിൽ എണ്ണ കൊണ്ട് സമ്പന്നരായ മുസ്ലിങ്ങളെ ഒതുക്കാൻ വേണ്ടി അമേരിക്കയിൽ നടത്തുന്ന വലിയ ശ്രമങ്ങൾ ഒരു പക്ഷത്ത്, കേരളത്തിലെ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി ന്യൂനപക്ഷങ്ങളെ ഒതുക്കുന്ന പ്രോസസ്സിൽ മുസ്ലിങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണം വേറൊരു ഭാഗത്ത്, ഇതിനിടയ്ക്ക് നിന്ന് നമ്മളൊരു നബിദിനം ആഘോഷിക്കുമ്പോൾ ആരായിരുന്നു പരിശുദ്ധ നബിയെന്നും അദ്ദേഹം നമുക്ക് വേണ്ടി എന്ത് മാറ്റമാണ് വരുത്തിയതെന്നും കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. പരിശുദ്ധ പ്രവാചകനായ മുഹമ്മദ് നബി AD 570 ജനിക്കുന്നത്. അദ്ദേഹം വയറ്റിലിരുന്നപ്പോൾ തന്നെ അച്ഛൻ മരിച്ചുപോയി, അച്ഛനെ കണ്ടിട്ടില്ല. അദ്ദേഹം ജനിച്ച് 6 വയസ്സായപ്പം അമ്മ മരിച്ചുപോയി. അച്ഛൻ മരിച്ച ശേഷം തന്നെ സംരക്ഷിച്ചിരുന്ന മുത്തച്ഛൻ മുത്തലിബായി. മുത്തലിബ് പ്രവാചകൻ 8 വയസ്സായപ്പോൾ മരിച്ചുപോയി. അനാഥ ബാല്യം, ചെറുപ്പത്തിൽ ആട്ടിടയനായി ജോലി ചെയ്തു, കച്ചവട സംഘങ്ങളെ അനുഗമിക്കുന്ന വ്യക്തിയായി ജോലി ചെയ്തു. അങ്ങനെ 24 വയസ്സായപ്പോൾ ആദ്യമായി പ്രവാചകൻ ഭാവിയിൽ ആരായിത്തീരും എന്ന് നിർണയിച്ച് പ്രവചിക്കുന്നത് അവിടുത്തെ ഓർത്തഡോക്സ് സഭയിലെ പള്ളിയിലെ അച്ഛനാണ്. അദ്ദേഹത്തിൻ്റെ പേര് ബുഷേറ എന്നായിരുന്നു. 24 വയസ്സുള്ളപ്പോൾ പ്രവാചകൻ റോഡിലൂടെ നടന്നു വരുമ്പോൾ ക്രൈസ്തവ വൈദികൻ പെട്ടെന്ന് സാഷ്ടാംഗ പ്രണാമം ചെയ്തിട്ട് പറഞ്ഞു, മഹാനായ പ്രവാചക, അങ്ങേക്ക് സ്തുതി. പ്രവാചകൻ പറഞ്ഞു, അങ്ങൊരു പുരോഹിതനല്ലേ, എന്നെപ്പോലൊരു സാധാരണ തൊഴിലാളിയെ. ഇങ്ങനെയൊക്കെ വന്നിക്കാമോ? ബുഷേറ പറഞ്ഞു, അല്ല, അങ്ങ് ലോകത്തെ മാറ്റിമറിക്കാൻ പോകുന്ന വലിയ പ്രവാചകനാണെന്ന് എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ കണ്ടു. യഹൂദന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും വിശ്വാസപ്രകാരം ഞങ്ങൾ പ്രവാചകന്മാരെ തലയിൽ എണ്ണയൊഴിച്ച് അഭിഷിക്തനാക്കും. അതുകൊണ്ട് അങ്ങയുടെ തലയിൽ എണ്ണയൊഴിക്കാൻ എന്നെ അനുവദിക്കണം. പ്രവാചകൻ പറഞ്ഞ് അങ്ങേക്ക് അങ്ങനെ തോന്നുന്നെങ്കിൽ ചെയ്തോളാം പറഞ്ഞു. അങ്ങനെ ഓർത്തഡോക്സ് വൈദികൻ, ക്രിസ്ത്യ വൈദികൻ അദ്ദേഹം തലയിൽ എണ്ണയൊഴിച്ച് അദ്ദേഹത്തെ പ്രവാചകനായി പ്രഖ്യാപിച്ചു. അത് കഴിഞ്ഞ് 1 വർഷം കഴിഞ്ഞപ്പോഴാണ് ഖദീജയുമായിട്ടുള്ള വിവാഹം. പിന്നെയും വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. 40 വയസ്സായപ്പം ബുഷൈറ പ്രവാചകനാണെന്ന് പ്രഖ്യാപിച്ചിട്ട് 16 വർഷം കഴിഞ്ഞപ്പോൾ 40-ാമത്തെ വയസ്സിൽ മാലാഹ വന്ന് അദ്ദേഹത്തിന് കർത്താവിൻ്റെ ദൈവത്തിൻ്റെ അരുളപ്പാട് കൊടുക്കുകയാണ്. ലോകത്തിൽ വായിക്കുക എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഏക ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. വായിക്കൂ എന്ന് പറഞ്ഞിട്ടാണ് മാലാഹ വായിക്കൂ എന്ന് പറയുന്ന ഭാഗമാണ് പരിശുദ്ധ ഖുർആൻ തുടക്കുന്നത്. വായിക്കൂ എന്ന് പറഞ്ഞ ലോകത്തിൽ മറ്റൊരു പുസ്തകവുമില്ല പരിശുദ്ധ ഖുർആൻ അല്ലാതെ. അങ്ങനെ ആ ദർശനം 40 വയസ്സായപ്പോൾ കിട്ടി. ആ ദർശനം മനസ്സിലാക്കാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് കഴിഞ്ഞു. പിന്നീട് അദ്ദേഹം
കഷ്ടിച്ച് 21 വർഷമേ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നുള്ളൂ. അതിൽ ആദ്യത്തെ 12 വർഷം ഭയങ്കരമായ വധശ്രമങ്ങളും 4 വധശ്രമങ്ങളും ഭയങ്കരമായ അക്രമങ്ങളൊക്കെ നടക്കുന്ന കാലമാണ്. അത് കഴിഞ്ഞ് 519 അദ്ദേഹത്തിൻ്റെ ഭാര്യ ഖദീജ മരിച്ചു. അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടിരുന്ന അങ്കിൾ അബൂ താലിബ് മരിച്ചു. പിന്നീട് 410 കിലോമീറ്റർ യാത്ര ചെയ്ത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകേണ്ടി വന്നു പ്രവാചകൻ. അവിടെ ചെന്ന് 7 വർഷം മദീനയുടെ ഭരണാധികാരിയായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം തിരിച്ച് മക്കയിൽ വന്ന് ഭരണാധികാരിയായി. 3 ഉംറകൾ ചെയ്ത ശേഷം AD 632 സ്വർഗാരോഹണം ചെയ്തു. ഇതാണ് വളരെ സംക്ഷിപ്തമായി പറഞ്ഞാൽ പ്രവാചകൻ്റെ ജീവിതം. ഈ ജീവിതം നിങ്ങളും ഞാനും പരിശോധിച്ചാൽ വളരെയധികം പ്രതിസന്ധികൾ നിറഞ്ഞൊരു ജീവിതമായിരുന്നു. അച്ഛനെ കണ്ടിട്ടില്ല. 6 വയസ്സിൽ അമ്മയെ നഷ്ടപ്പെട്ടു. 8 വയസ്സിൽ മുത്തച്ഛൻ പോയി. അനാഥ ബാല്യവും യൗവനവും കഴിഞ്ഞ് അദ്ദേഹം വിവാഹം കഴിച്ചു. അദ്ദേഹത്തിൻ്റെ 2 ഭാര്യമാരുടെ മരണം അദ്ദേഹം കാണേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ 7 മക്കളിൽ 6 മക്കളും അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ മരിച്ചുപോയി. ഫാത്തിമ മാത്രമേ ഉള്ളൂ അദ്ദേഹം മരിക്കുമ്പോൾ ജീവനോടെ. ആ ഫാത്തിമ അദ്ദേഹം മരിച്ച 6 മാസം കഴിഞ്ഞപ്പോൾ മരിച്ചു. 6 മക്കളുടെ മരണം കണ്ടു. 2 ഭാര്യമാരുടെ മരണം കണ്ടു. അദ്ദേഹത്തിൻ്റെ ഒരു മകൾ കൊല ചെയ്യപ്പെടുകയാണ്. ശത്രുക്കൾ ഒട്ടകത്തിൻ്റെ പുറത്തുനിന്ന് കുന്തം കൊണ്ട് കുത്തി താഴെയിട്ട് ഒരു മകളെ കൊന്നു. 2 പെൺമക്കൾ ഡൈവോഴ്സ് വിവാഹമോചനം നേരിടേണ്ടി വന്നു. 4 തവണ വധശ്രമം ഉണ്ടായി. 2 വധശ്രമങ്ങൾ അദ്ദേഹം രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. നിങ്ങളോ ഞാനോ അങ്ങനൊരു സിറ്റുവേഷൻ വന്നിരുന്നെങ്കിൽ നമ്മൾ നിരീശ്വര വിശ്വാസിയോ അഗ്നോസ്റ്റിക്കോ ഒക്കെ മാറി തന്നെയായിരുന്നു. ഇത്രമാത്രം പീഡനങ്ങൾ ഒരു ജീവിതത്തിൽ അനുഭവിച്ച ശേഷം പരിശുദ്ധ പ്രവാചകൻ ഈശ്വരനെ വിളിക്കുകയാണ്, പരമകാരുണികനായ അള്ളാഹുവെ എന്നാണ്. ഇത്രയും പീഡനമേറ്റ ഒരു മനുഷ്യൻ പ്രവാചകൻ ദൈവത്തെ വിളിച്ചത് പരമകാരുണികനായ അള്ളാഹു എന്നാണ്. ആ അള്ളാഹുവിൻ്റെ കരുണ അദ്ദേഹം ലോകം മുഴുവൻ കാണിച്ചു. അതുകൊണ്ടാണ് കേരളത്തിൻ്റെ നവോത്ഥാന നായകനായ ശ്രീനാരായണ ഗുരു പ്രവാചകനെ പറ്റി പറഞ്ഞത് കരുണാവാൻ മുത്തുനബി എന്നാണ്. കരുണയുടെ മൂർത്തിമത് ഭാവമായ മുത്തുനബി എന്നാണ്. ഈ പ്രവാചകൻ്റെ ജീവിതത്തിൽ നിന്ന് ചരിത്രത്തെ മാറ്റിമറിച്ച എന്താണ് നമ്മൾ പഠിക്കേണ്ടത്, അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഏറ്റവും ആദ്യമായി ഈശ്വരനോടുള്ള പ്രാർത്ഥനയും ഈശ്വര ആരാധനയും സമാധാനത്തിൻ്റേതായ ശാന്തിയുടേതായി അദ്ദേഹം മാറ്റി. ലോകമെങ്ങും മതങ്ങൾ ദൈവത്തെ ആരാധിച്ചത് രക്തരൂക്ഷിതമായിട്ടാണ്. ഞങ്ങളുടെ വേദപുസ്തകത്തിലും പരിശുദ്ധ ഖുർആനിലുമൊക്കെ പറയുന്ന ഏബ്രഹാം അല്ലെങ്കിൽ ഇബ്രാഹിം, അദ്ദേഹത്തിന് ഈശ്വരനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി സ്വന്തം മകനെ ബലി കൊടുക്കാനായി തോന്നി. അദ്ദേഹം ബലി കൊടുക്കാനായി മോറിയാമലയിലേക്ക് കൊണ്ടുപോയ ചരിത്രം ഞങ്ങളുടെ വേദപുസ്തകത്തിലും മുസ്ലിങ്ങളുടെ പരിശുദ്ധ ഖുർആനിലും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈശ്വരനെ സന്തോഷിപ്പിക്കണമെങ്കിൽ മകനെ ബലി കൊടുക്കണം, മനുഷ്യനെ ബലി കൊടുക്കണം. ഇന്ത്യയിലെ ശങ്കരാചാര്യരുടെ കഥ കേട്ടിട്ടില്ലേ? കപാലികളുടെ നേതാവ് 99 തല കിട്ടി. ഒരു തലയോടെ കിട്ടിയെങ്കിലേ മോക്ഷം കിട്ടുള്ളൂ. ആ 100-ാമത്തെ തല അങ്ങയുടെ തലാമോന്ന് ചോദിച്ചു. മോക്ഷം കിട്ടാനാണ് എൻ്റെ തല തരാമെന്ന് പറഞ്ഞ് ശങ്കരാചാര്യർ തല ജീവൻ കൊടുക്കാൻ പോയ കഥ നിങ്ങൾ കേരളത്തിൽ ജനിച്ചു വളർന്ന ശങ്കരാചാര്യരുടെ ശങ്കര ദിഗ്വിജയത്തിൽ വായിക്കുകയാണ്. ഗ്രീക്കുകാരുടെ ഇലിയഡിൽ ട്രോയ് യുദ്ധം ജയിക്കണം, ജയിക്കണമെങ്കിൽ 13 വയസ്സിൽ താഴെയുള്ള ഒരു പെൺകുട്ടിയെ ബലി കൊടുക്കണം. രാജാവ് അഗമെമ്നോൻ പ്രഖ്യാപിച്ചു, 13 വയസ്സിൽ താഴെ ഒരു പെൺകുട്ടിയെ ബലി കൊടുക്കാൻ തന്നാൽ ആ അമ്മയ്ക്ക് 1000 സ്വർണ്ണ നാണയം കൊടുക്കുന്നതാണ്. ഇന്നലത്തെ സ്വർണത്തിൻ്റെ വിലയ്ക്ക് 5,20,00,000 രൂപ. പക്ഷെ ഒരു പെറ്റമ്മയും മകളെ ബലി കൊടുത്തില്ല. യുദ്ധം ജയിക്കണ്ടേ? 1000 കപ്പലിറച്ച് സൈന്യം കയറിയിരിക്കുകയാണ്. അഗമെമ്നോൻ വൈകിട്ട് വീട്ടിൽ വന്നു. അയാളുടെ മൂത്ത മോക്ക് ഇഫിജീനയ്ക്ക് 13 വയസ്സേ ഉള്ളൂ. എന്തോ മുട്ടായി കൊടുത്ത് കുഞ്ഞിനെ പുറത്തിറങ്ങി. പൊക്കയെടുത്തുണ്ടെങ്കിൽ പോയി ക്ഷേത്രത്തിൽ കൊണ്ടിരുന്ന് തല വെട്ടി ബലി കൊടുത്തു. അമേരിക്കയിലെ ഏറ്റവും വലിയൊരു സ്മാരകമുണ്ട്, ചിറ്റ്സൻ ഇറ്റ്സ, 1000 അടി പൊക്കമുള്ളൊരു സ്മാരകമാണ്. അത് ഉദ്ഘാടനം ചെയ്യണം, ദേവനെ സന്തോഷിപ്പിക്കണം. അവരെന്ത് ചെയ്തു? 20,000 പേരെ അടിമകളായി പിടിച്ചുകൊണ്ടുവന്നു. എല്ലാത്തിൻ്റെയും കൈയും കാലും കെട്ടി, എന്നിട്ട് പിച്ചാത്തി വെച്ച് നെഞ്ചം കൊണ്ട് കുത്തി കീറി ചങ്കും കൂമ്പോട് ദൈവത്തിന് കൊടുത്തു. കൊടുത്തെന്ന് മാത്രമല്ല, ചിച്ചൻ ഇസ യുണെസ്കോയുടെ സ്മാരകത്തിലെല്ലാം കൊത്തി വെച്ചിട്ടുണ്ട്. ഓരോരുത്തരുടെയും ചങ്കും കൂമ്പും കൊത്തിയെടുക്കുന്നത് ഈശ്വരനെ സന്തോഷിപ്പിക്കണമെങ്കിൽ മനുഷ്യനെ ബലി കൊടുക്കണം.
മറ്റുള്ള സമൂഹങ്ങളിൽ മൃഗങ്ങളെ ബലി കൊടുക്കണം. മിത്രായിസ്റ്റുകളും സൂര്യാരാധനക്കാരും കാളയെ കൊന്ന് രക്തമൊഴുക്കി ബലിയർപ്പിക്കും. പരിസ പ്രവാചകം പറഞ്ഞു, ഈശ്വരൻ പരമകാരുണികനാണ്, ഈശ്വരനെ സന്തോഷിപ്പിക്കാൻ മനുഷ്യൻ്റെ രക്തവും വേണ്ട, മൃഗങ്ങളുടെ രക്തവും വേണ്ട, ആരുടെയും ജീവൻ എടുക്കണ്ട. അങ്ങനെ രക്തമൊഴുക്കാത്ത, കൊല ചെയ്യാതെ ഈശ്വരനെ പ്രാർത്ഥിക്കാൻ പരിസ പ്രവാചകൻ ലോകത്തെ പഠിപ്പിച്ചു. മറ്റെല്ലാ മതങ്ങളിലും ഈശ്വരനെ പ്രാർത്ഥിക്കണമെങ്കിൽ വിഗ്രഹം വേണം, ലക്ഷക്കണക്കിന് കോടിക്കണക്കിനോട് വിഗ്രഹം വേണം. പരിസ പ്രവാചകൻ പറഞ്ഞു, ഒരു വിഗ്രഹവും വേണ്ട, ഈശ്വരൻ നിങ്ങളുടെ മനസ്സിനകത്താണ്, നിങ്ങൾക്ക് എവിടെയും പ്രാർത്ഥിക്കാം. ഒരു വിഗ്രഹവും വേണ്ട, ഒരു ക്ഷേത്രവും പണിയണ്ട, ഏത് സ്ഥലത്ത് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പം ഞങ്ങൾ കാണുന്ന ഒരു കർണാനന്ദകരമായൊരു കാഴ്ചയാണ്, ട്രെയിനിങ്ങനെ വളവ് തിരിയുമ്പോഴായിരിക്കും ഒരു വാങ്കുളി കേൾക്കുന്നത്. അപ്പോഴേ ആ കമ്പാർട്ട്മെൻ്റ് ഇരിക്കുന്ന മുസ്ലിമിനെ അറിയാം. അവർ ചാടി എഴുന്നേറ്റ് നടപ്പാതയിൽ വന്ന് ഒരു തോർത്തം കൊണ്ട് വിരിച്ച് നിസ്കരിക്കും. ഹിന്ദുവും ക്രിസ്ത്യാനിയും അങ്ങനെ പരസ്യമായി പ്രാർത്ഥിക്കാൻ തയ്യാറാവില്ല. പക്ഷേ മുസ്ലിം അപ്പോഴേ വന്ന് തോർത്ത് വിരിച്ച് ഓടുന്ന ട്രെയിനാണ് നിസ്കരിക്കും. ഇത് പ്രവാചകനുണ്ടാക്കിയ വലിയ വിപ്ലവമാണ്. വിഗ്രഹം വേണ്ട, ആരാധനകൾ വേണ്ട, കോടികൾ മുടക്കണ്ട, ഭസ്മം ഉണ്ടാക്കണ്ട, എറിയണ്ട, പിന്നെയോ എവിടെയും ഇരുന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കാം. അങ്ങനെ ഈശ്വരൻ ഏകനാണ് എന്ന് കണ്ടെത്തി. ഏകൻ ദൈവത്തിന് പേരിടാൻ പ്രവാചകൻ വേറൊരു വാക്കുമില്ല. അറബി ഭാഷയിൽ ഈശ്വരൻ അർത്ഥമുള്ള അള്ളാഹു എന്ന് വാക്ക് സ്വീകരിച്ചു. യഹൂദന്മാരുടെയും ഞങ്ങളുടെ ക്രിസ്ത്യാനികളുടെയും ഈശ്വര സങ്കല്പത്തിൻ്റെ വേറൊരു ഭാവമായിരുന്നു ഇസ്ലാമിലെ ഈശ്വര സങ്കല്പം. ഈശ്വരനെ മലമുകളിൽ യാഹെന്നും മലയുടെ താഴ്വരയിൽ ലാഹെന്നും വിളിച്ചു. ഒരേ ഈശ്വരനെ മലമുകളിലെ യാഹിനെ യഹോവ യാവേ എന്ന് യഹൂദന്മാർ വിളിച്ചു. അങ്ങനെയാണ് ക്രിസ്ത്യാനികൾ വിളിക്കുന്നത്. മലയുടെ അടിവാരത്തിലുള്ള ലാഹ് അറബി ഭാഷയിലെ അൽ ദി എന്നുള്ള ഡെഫിനിറ്റ് ആർട്ടുകൾ ചേർത്തപ്പോൾ അള്ളാ എന്നായി. ദൈവത്തിന് പുതിയ പേരൊന്നും പ്രവാചകൻ കണ്ടെത്തിയില്ല. ഈശ്വരൻ എന്നർത്ഥമുള്ള വാക്ക് ഈശ്വരനെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി പ്രവാചകൻ തിരഞ്ഞെടുത്തു. അങ്ങനെ ഏകദൈവ വിശ്വാസത്തിലേക്ക് ലോകത്തെ തിരിച്ചു കൊണ്ടുവന്നു. വിശ്വാസം സിംപ്ലിഫൈ ചെയ്തു. രക്തമൊഴുക്കാതെ ദൈവത്തെ ആരാധിക്കാനായി പഠിച്ചു. ആ വലിയ ആരാധനാ സമ്പ്രദായത്തിൻ്റെ ഭാഗമായി അദ്ദേഹം പ്രവാചകൻ നമ്മുടെ ആരാധനയുടെ പ്രായമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത രണ്ട് സംഭവങ്ങളുണ്ട്. ഒന്ന് നോമ്പ് എന്ന് പറയുന്നതാണ്. എല്ലാ മതങ്ങളിലും ഉപവാസമുണ്ട്. ഉപവാസം എന്ന് പറഞ്ഞാൽ ലെസർ ലൈഫ്, പൂർണ്ണ ആഹാരമില്ലാതെ പകുതി ആഹാരമൊക്കെ കഴിച്ച് അല്ലെങ്കിൽ പട്ടണ കിടന്നുള്ള ജീവിതമാണ്. അതുകൊണ്ട് അതിനെ വിളിച്ചു ഉപവാസം, ലെസർ ലൈഫ്, പൂർണ്ണതയില്ലാത്ത ജീവിതം. എന്നാൽ പരിസര പ്രവാചകൻ അതിനെ മാറ്റി നോമ്പ് എന്നാക്കി. നോമ്പെന്ന് മാറ്റിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ അർത്ഥം മാറി. നോമ്പിന് മൂന്നർത്ഥങ്ങളാണ് ഉള്ളത്. ഒന്ന്, മുറിവിനെ ഉണക്കുന്ന കാലഘട്ടം. രണ്ട്, രോഗം സൗഖ്യമാക്കുന്ന കാലഘട്ടം. മൂന്ന്, വെയിലത്ത് നിന്ന് തണലത്തിലേക്ക് മാറി നിൽക്കുന്ന അവസ്ഥ. ഈ മൂന്നർത്ഥത്തിൽ നോമ്പിന് അറബി ഭാഷയിലുള്ള മൂന്നർത്ഥം എടുത്താലും ആ അർത്ഥത്തിൽ നമ്മളൊരു നോമ്പ് അനുഷ്ഠിക്കുമ്പം അത് മനുഷ്യനെ സമ്പുഷ്ടമാക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇനി ആ സമ്പുഷ്ടമാക്കുന്ന കാലഘട്ടത്തിൽ തന്നെ വളരെ ശ്രദ്ധേയമായി ആ പ്രാർത്ഥനയ്ക്ക് പ്രവാചകൻ വലിയ അർത്ഥം കൽപ്പിച്ചു. ആ അർത്ഥം കൽപ്പിച്ചപ്പോൾ എന്തുണ്ടായി? നിങ്ങൾ നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ, നിങ്ങൾ റംസാൻ നോമ്പ് നോക്കുമ്പോൾ അഞ്ച് കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, ആ കാലഘട്ടത്തിൽ ഈശ്വരനെ അറിയണം. രണ്ട്, ആ കാലഘട്ടത്തിൽ നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ നിയന്ത്രിക്കണം, കാമത്തെ നിയന്ത്രിക്കണം. ലോകത്തിലെ മുഴുവൻ കുഴപ്പമുണ്ടാകുന്ന മൂന്ന് കാമങ്ങളാണ്. പോലീസ് പറയും മണ്ണാശ, പൊന്നാശ, പെണ്ണാശ. മണ്ണിനെ ആഗ്രഹിച്ചാൽ അതിർ തീർക്കവും കൊലപാതകവും ഉണ്ടാവും. പൊന്നിനെ ആഗ്രഹിച്ചാൽ മോഷണവും കൊലപാതകവും ഉണ്ടാവും, ഡെക്കോറ്റി ഉണ്ടാവും. പെണ്ണിനെ ആശിച്ചാലോ രാമായണ യുദ്ധമോ ട്രോയ് യുദ്ധമോ മഹായുദ്ധങ്ങളുണ്ടാവും. അതുകൊണ്ട് മണ്ണാശയും പൊന്നാശയും പെണ്ണാശയൊക്കെ മാറ്റിവെച്ച് ആശകളെ നിയന്ത്രിക്കുന്ന ഒരു കാലഘട്ടം നോമ്പിൻ്റെ കാലഘട്ടം. മൂന്നാമത്, മറ്റുള്ളവരുടെ ദുഃഖത്തെ അറിയുക. ചുമ്മാ ഇരുന്ന് പ്രാർത്ഥിക്കാൻ എല്ലാവരെയും കൊണ്ട് പറ്റും. പക്ഷേ ആ നോമ്പിൻ്റെ കാലഘട്ടം ചുറ്റുമുള്ളവർക്ക് ദുഃഖമുള്ളവർ ആരാന്ന് വെച്ചാൽ അവരെ കണ്ടെത്തണം. നാലാമത്തത്, പുണ്യം ചെയ്യണം, പുണ്യം. അഞ്ചാമത്തത്, പരിശുദ്ധ ഖുർആൻ വായിച്ച് മനസ്സിലാക്കാനുള്ള കാലഘട്ടമാണ്. അപ്പോൾ നോമ്പ് ആചരിക്കുമ്പോൾ അതിന് അഞ്ച് ലക്ഷ്യം വെച്ചപ്പോൾ എത്ര അർത്ഥസമ്പുഷ്ടമായി. പാവപ്പെട്ട മനുഷ്യരിലേക്ക് ശ്രദ്ധ തിരിക്കുന്ന, മനുഷ്യൻ്റെ കഷ്ടപ്പാട്ടിലേക്ക് ശ്രദ്ധ തിരിക്കുന്ന അത്ഭുതകരമായ ഒന്നായി മാറി ആ പ്രാർത്ഥനയും നോമ്പാചരണവും. ആ നോമ്പാചരണത്തിന് അവസാനം ഈദ് ആഘോഷിക്കാൻ പോവാണ്. ഈദ് ഈദ് ആഘോഷിക്കുമ്പോൾ പരിസ്ഥ പ്രവാചകൻ വളരെ ശ്രദ്ധേയമായി അതിന് നിയമങ്ങളുണ്ടാക്കി.
പന്ത്രണ്ട് നിയമമാണ് ഈ ഈദ് ആചരിക്കാൻ പ്രവാചകൻ ഉണ്ടാക്കിയത്. അത് രണ്ട് മൂന്നെണ്ണം പറയാതിരിക്കാൻ ഒക്കെയല്ല. പ്രവാചകൻ പറഞ്ഞു, നീ ഈദ് ആഘോഷിക്കണമെങ്കിൽ ആദ്യമായി നിൻ്റെ ചുറ്റുമുള്ള എല്ലാ മനുഷ്യർക്കും നീ മധുരം കൊണ്ട് കൊടുക്കണം. മധുരം കൊടുത്ത് അവൻ്റെ മുഖത്തൊരു പുഞ്ചിരി വിടരണം. എങ്കിലേ നീ നോമ്പ് പൂർത്തിയാക്കി ഈദ് ആഘോഷിച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഈജിപ്തിലും എത്യോപ്യയിലും സോമാലിയയിലുമൊക്കെ മധുരം എന്നുള്ളതിൻ്റെ വാക്കാണ് ഹലവ. ഹലവ കൊടുക്കണം, മധുരം കൊടുക്കണം. ആ ഹലവ കേരളത്തിലെത്തിയപ്പോൾ ഹൽവയായി മാറി. ഇന്ന് ഈജിപ്തിലും സൗദി അറേബ്യയിലും ഹൽവ കൊടുത്തയക്കുന്ന കോഴിക്കോട് നിന്നാണ്. കോഴിക്കോടൻ ഹൽവ ലോകപ്രസിദ്ധമായി മാറി. ഇസ്ലാം പേർഷ്യയിലും അഫ്ഗാനിസ്ഥാനിലും വന്നു. അവിടെ മധുരം എന്നുള്ളതിൻ്റെ വാക്ക് ജില്ലേബ് എന്നാണ്. ജില്ലേബ് ഇൻഡോ ആര്യൻ ഭാഷയിൽ മധുരത്തിൻ്റെ വാക്കാണ്. ആ ജില്ലേബ് കൊണ്ട് കൊടുക്കും, മനുഷ്യൻ മധുരം തന്നെ വരും, പുഞ്ചിരി വരും, അത് കഴിഞ്ഞ് ഈദ് ആഘോഷിക്കാം. ആ ജില്ലേബ് ഇന്ത്യയിൽ വന്നു, അത് ജില്ലേബിയായി മാറി. ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജില്ലേബി ഉണ്ടാക്കുന്നത് ഇന്ത്യയിലാണ്. തുർക്കി ചെന്നു. തുർക്കിക്കാർ പറഞ്ഞു, വെറുതെ മധുരം കൊടുത്തിട്ട് എന്ത് കാര്യം, മനുഷ്യൻ്റെ വിശപ്പ് മാറണം. അവൻ എന്ത് ചെയ്തു, ആടിനെ കൊന്ന ഇറച്ചിയെടുത്ത് ചോറുമായി ചേർത്ത് വേവിച്ച് ഒരാഹാരം ഉണ്ടാക്കി. അതാണ് ഈദൽ ബിരിയാം. തുർക്കി ഭാഷയിൽ ബിരിയാം എന്ന് പറഞ്ഞ സന്തോഷം, ഈദിൻ്റെ സന്തോഷം. ആ ബിരിയാമി ഇന്ത്യയിൽ വന്നപ്പോൾ ബിരിയാമിയായി, അത് കേരളത്തിൽ വന്നപ്പം നമ്മളതിനോട് ആണി ചേർത്ത് ബിരിയാണി എന്നാക്കി മാറ്റിക്കളഞ്ഞു. വളരെ കഷ്ടമായി പോകാൻ. അങ്ങനെ ബിരിയാണി ഉണ്ടായി. ബിരിയാണി ഈദ് ആഘോഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. ലോകത്തിലെ മനുഷ്യന് ആഹാരം കഴിക്കുമ്പം ഈദ് ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായി മറ്റുള്ളവന് മധുരം കൊടുക്കുകയും മറ്റുള്ളവന് ആഹാരം കൊടുക്കുകയും ചെയ്തിട്ട് ആഘോഷിക്കാൻ പറഞ്ഞു. ആഘോഷിച്ചിട്ട് കൊടുക്കാനല്ല പറഞ്ഞത്, കൊടുത്തിട്ട് ഒന്ന് ആഘോഷിക്കണം, ഈദ് ആഘോഷിക്കണം. ഈദ് ആഘോഷിക്കുമ്പോൾ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ ഈദ് ആഘോഷിക്കുമ്പോൾ നിൻ്റെ മുകളിൽ മേൽക്കൂര ഉണ്ടാവാൻ പാടില്ല. ഓഡിറ്റോറിയത്തിനകത്ത് കയറി ഈദ് ആഘോഷിച്ചളരുത്. പള്ളിക്കകത്ത് വെച്ച് ഈദ് ആഘോഷിക്കരുത്. ഈദ് ഗാഹ് ഉണ്ടാക്കണം. ഈദ് ഗാഹിൽ പോയി ആഘോഷിക്കണം. സർവശക്തനായ അള്ളാഹുവിനും മനുഷ്യനോടൊക്കെ ഒരു ബാറും പാടില്ല, ഒരു ബാരേജും പാടില്ല. അതുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ഈശ്വരനും മനുഷ്യനും തമ്മിൽ ഒരു സെപ്പറേഷനും ഇല്ലാതെ ഓപ്പൺ സ്പേജ് വെച്ച് ഈദ് ഗാഹിൽ വെച്ച് ഈദ് ആഘോഷിക്കാൻ തുടങ്ങി. പ്രവാചകൻ പറഞ്ഞു, ഈദ് ആഘോഷിക്കുമ്പം വെറും തറയിൽ ചവിട്ട് നിന്ന് ഈദ് ആഘോഷിക്കണം. ചെരുപ്പിട്ടുകൊണ്ട് പാടില്ല, വെറൊന്നും പാടില്ല. മനുഷ്യൻ മണ്ണാണ്, ആ മണ്ണിൽ ചവിട്ട് നിന്നോണം. അവൻ മരിക്കുമ്പോൾ ആ മണ്ണിനോട് ലയിക്കുമെന്ന് അവൻ തന്നെ മനസ്സിലായിക്കോണം. അങ്ങനെ മണ്ണിൽ ചവിട്ട് നിന്ന് അവൻ ഈദ് ആഘോഷിച്ചു. ഈദ് ആഘോഷിക്കാൻ വരുന്ന റോഡിൽ കൂടെ തിരിച്ച് വീട്ടിൽ പോകാൻ പാടില്ല. ഒരു റോഡിൽ കൂടെ ഒന്ന് ഈദ് ആഘോഷിച്ചാൽ വേറൊരു റോഡിൽ കൂടെ കറങ്ങി വീട്ടിൽ പോകാം. കാരണം ഈദ് ആഘോഷിക്കുന്ന മനുഷ്യനല്ല തിരിച്ചു പോകുന്നത്. ഹീ ഈസ് കംപ്ലീറ്റ്ലി ട്രാൻസ്ഫോംഡ് ഇൻ്റു എ ന്യൂ മാൻ. ഈദ് ആഘോഷത്തിൽ 12 മാറ്റം പ്രവാചകൻ വരുത്തി. എത്ര അർത്ഥസമ്പുഷ്ടമായ മാറ്റങ്ങളാണ് പ്രവാചകൻ വരുത്തുന്നത്. ആ ഈദ് റോം നോക്കുമ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ മനുഷ്യന് പ്രവാചകൻ അതിശ്രദ്ധേയമായി ആ പ്രാർത്ഥനയുടെ സമയം ഫിക്സ് ചെയ്തു. ആ പ്രാർത്ഥനയുടെ സമയം വളരെ ശ്രദ്ധാർഹമാണ്. ആദ്യത്തെ നിസ്കാരം സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പാണ്. കമ്പൽസറി അല്ല, വേണ്ടവർക്ക് മാത്രം ചെയ്യാം. ഹിന്ദുക്കൾ അവർ പ്രാർത്ഥിക്കുമ്പോൾ ബ്രഹ്മ മുഹൂർത്തെ ഉത്തിഷ്ഠ എന്ന് പറയും. അതേ ബ്രഹ്മ മുഹൂർത്തത്തിൽ മനുഷ്യനെ തലച്ചോറിന് ഏറ്റവും ബുദ്ധി ഉണ്ടാകുന്ന വെളുപ്പങ്ങൾ 4 മണി തൊട്ട് 6 മണി വരെയാണ്. ആ സമയത്ത് എഴുന്നേറ്റിട്ടാണ് ഒന്നാമത്തെ നിസ്കാരം. രണ്ടാമത്തെ നിസ്കാരം സൂര്യൻ ഉദിച്ചു. സൂര്യനെ കാണാൻ സൂര്യരശ്മിയിൽ കാണാൻ കാണാൻ പറ്റില്ല. ഉഷസ് ഹിന്ദുക്കളും പ്രാർത്ഥിക്കും, ക്രിസ്ത്യാനിയും പ്രാർത്ഥിക്കും, മുസ്ലിമും പ്രാർത്ഥിക്കും. മൂന്നാമത് സൂര്യൻ ഉദിച്ച് ഉച്ചാവസ്ഥയിലെത്തുമ്പോൾ ഒരു വടി നാട്ടിയാൽ വടിക്ക് നിഴലില്ലാതാവുന്ന അവസരത്തിൽ അടുത്ത നിസ്കാരം എക്സാക്ട് 12 o'clock. നാലാമത് വടിയുടെ നീളവും നിഴലിൻ്റെ നീളവും ഈക്വലാവുമ്പോൾ സൂര്യരശ്മി 45 degree ആംഗിളിൽ വരുമ്പം അടുത്ത നിസ്കാരം. അടുത്തത് സൂര്യൻ അസ്തമിച്ചു. സൂര്യനെ കാണാൻ വയ്യ, സൂര്യരശ്മിയിൽ കാണാം. ത്രിസന്ധ്യ, ആ സമയത്ത് ഹിന്ദുക്കൾ വിളക്ക് കത്തിച്ച് രാമരാമ പാഹിമ പാടും, ക്രിസ്ത്യാനികൾ സന്ധ്യാ നമസ്കാരം ചെയ്യും. ആ സമയത്ത് മുസ്ലിമിൻ്റെ അടുത്ത നിസ്കാരം. പിന്നെ ചന്ദ്രൻ ഉദിച്ചിട്ട് ചന്ദ്രരശ്മികൾ കൊണ്ട് വടിയുടെ നീളവും നിഴലിൻ്റെ നീളവും ഈക്വലാവുമ്പോൾ അടുത്ത നിസ്കാരം. പരസ്യപ്രവാചകൻ പ്രാർത്ഥന ഫിക്സ് ചെയ്തു. ആ പ്രാർത്ഥന സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും നീക്കങ്ങൾക്ക് അനുസരണമായിട്ടാണ്. മനുഷ്യൻ്റെ ശരീരത്തിന് ബയോളജിക്കൽ സൈക്കിളുണ്ട്. ആ ബയോളജിക്കൽ സൈക്കിൾ ടേൺ ചെയ്യുന്ന സമയത്താണ് പ്രവാചകൻ പ്രാർത്ഥന ഫിക്സ് ചെയ്ത്. ആ ബയോളജിക്കൽ ക്ലോക്ക് ടേൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മുടെ മനുഷ്യൻ്റെ തലച്ചോറിനും പീനിയൽ ഗ്ലാൻഡിനും ഉത്തേജനം നൽകുന്ന കാലഘട്ടമാണ്. ദാറ്റ് പേഴ്സൺ ബിക്കംസ് എ ന്യൂ മാൻ. പ്രവാചകൻ എത്ര ശാസ്ത്രീയമായിട്ടാണ് പ്രാർത്ഥന ഫിക്സ് ചെയ്ത്. ഉപവാസം അനുഷ്ഠിക്കുമ്പം മറ്റു മതങ്ങൾ പറഞ്ഞു ഇറച്ചി തിന്നരുത്, മീൻ തിന്നരുത്, പാല് കുടിക്കരുത്, ഇങ്ങനെയൊക്കെയാണ് ജൈനമതവും ബുദ്ധമതവും ക്രിസ്തുമതവും ഒക്കെ ഹിന്ദുമതവും ഒക്കെ പറഞ്ഞത്.
പ്രവാചകം പറഞ്ഞു ഐറ്റം സ്പെസിഫിക് അല്ല, ടൈം സ്പെസിഫിക് ആക്കി 12 മണിക്കൂർ ഗ്യാപ്പ് ഇട്ടിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാർ റോക്കറ്റിൽ നാസയിൽ ഗവേഷണം നടത്തി. സൂര്യാകാശത്ത് പോകുന്ന മനുഷ്യന് ആഹാരം വാരി തിന്നാൻ പറ്റിയല്ല, കുഴലിൽ നിന്ന് ഞെക്കി ഞെക്കി വായിലാക്കി വേണം കഴിക്കാൻ. ആ യന്ത്രത്തിന് എന്തെങ്കിലും കേട് വന്നാൽ മനുഷ്യന് എന്ത് സംഭവിക്കും? അസ്ട്രോണോട്ട്സിന് എന്ത് സംഭവിക്കും? പ്രവാചക അസ്ട്രോണോട്ട്സ് ഗവേഷണം നടത്തി. അപ്പോഴാണ് മനസ്സിലായത് 11.5 മണിക്കൂർ കഴിയുമ്പോൾ ഇവൻ പട്ടിണി കിടന്ന് മരിക്കാൻ പോവുകയാണെന്ന് തലച്ചോറിന് സംശയം വരും. അപ്പോൾ ബോഡി ഒരു ഡിഫൻസ് മെക്കാനിസം ഉണ്ടാക്കും. 11.5 മണിക്കൂർ കഴിയുമ്പം അവൻ്റെ കുടലിൻ്റെ ഇന്നർ ലൈനിങ് പെരിട്ടോണിയം, അതിൽ മൈക്രോസ്കോപ്പിക് സ്ക്രാച്ച് വീഴും. അതിനകത്തൂടെ അവൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒരു രസം ഊർന്നിറങ്ങും. അത് ശരീരം വലിച്ചെടുത്ത് കഴിയുമ്പം ശരീരത്തിന് ഭയങ്കര ആരോഗ്യം ഉണ്ടാവുകയാണ്. 1400 വർഷത്തിന് മുമ്പ് ഒരു മെഡിക്കൽ സയൻസും പഠിക്കാത്ത പ്രവാചകൻ ഇത്ര ശാസ്ത്രീയമായി ഒന്നെങ്ങനെ കണ്ടുപിടിച്ചു? അതുകൊണ്ട് റംസാൻ നോയമ്പ് ആഘോഷിച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് വരുന്ന മനുഷ്യൻ അസാധാരണ ആരോഗ്യവാനാണ്. മറ്റു മതങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിന്ന് വ്യത്യസ്തമായി പ്രവാചകൻ നിസ്കരിക്കാൻ പറഞ്ഞു. ശരീരം ശുദ്ധമാക്കിയ ശേഷം മുട്ടുകൂത്തി തലകൊണ്ടും തറയും മുട്ടിക്കാൻ പറഞ്ഞു. അതിന് 2 ഗുണം മനുഷ്യ ശരീരത്തിലുണ്ടാകുന്നു. ഒന്ന്, ഏറ്റവും ആദ്യം ശരീരത്തിൽ അട്രോഫി ഉണ്ടാകുന്ന മസിൽ കാലിൻ്റെയും കൈയുടെയും മസിലാണ്. അതുപയോഗിച്ചിട്ടാണ് മനുഷ്യനെ മുട്ടുകുത്തി നിസ്കരിക്കുന്നത്. ആ ബൈസെപ്സ് ആൻഡ് ട്രൈസെപ്സ് മസിലിന് ആരോഗ്യം കിട്ടുമ്പോൾ, എക്സസൈസ് കിട്ടുമ്പോൾ പെട്ടെന്നൊന്നും ആ മനുഷ്യന് ഇരിപ്പാവുകയും കിടപ്പാവുകയും ചെയ്യില്ല, ശരീരത്തിന് ആരോഗ്യം കിട്ടുകയാണ്. 2, മനുഷ്യൻ ഇരുകാലി മൃഗമായി നടന്നു പോയാൽ അവൻ്റെ തലച്ചോറിന് ആവശ്യമുള്ള ഓക്സിജൻ കിട്ടില്ല. ഹൃദയം പമ്പ് ചെയ്യുന്ന ഓക്സിജൻ രക്തം നേരെ താപ്പോട്ട് പോയിട്ട് ഗുരുത്വാകർഷണം എതിരിട്ട് രക്തം മേപ്പോട്ടുണ്ടെങ്കിലേ തലച്ചോറ് കിട്ടുള്ളൂ. അപ്പം ഓക്സിജൻ തലച്ചോറ് കിട്ടുന്ന കുറവാണ്. പ്രവചന നിസ്കാരത്തിന് വലിയൊരു രൂപം വരുത്തി മുട്ടുകുത്തി തലകൊണ്ട് തറയിൽ മുട്ടിക്കണം. മുട്ടിച്ച് കഴിയുമ്പോൾ തലച്ചോറ് താഴെയും ഹൃദയം മുകളിലുമാണ്. പമ്പ് ചെയ്യുന്ന ഓക്സിജനേറ്റ് ബ്ലഡ് തലച്ചോറ് കയറും. അപ്പോൾ മനുഷ്യൻ്റെ തലച്ചോറിന് ആരോഗ്യം കൂടും, ബുദ്ധിശക്തി കൂടും. ഇരുകാലി മൃഗമായ മനുഷ്യൻ പെട്ടെന്ന് കിടപ്പും രോഗിയൊക്കെ ആവുന്നത് നട്ടലിന് രോഗങ്ങൾ വരുമ്പോഴാണ്. ആ സമയത്ത് അവൻ്റെ കശേരുക്കൾക്ക് ഞരമ്പുകൾക്ക് സങ്കർമ്മം ഉണ്ടാവുകയും മനുഷ്യന് ഇരുകാലി മൃഗമായി നടന്നു പോകാൻ പറ്റുകയുമില്ല. എന്നാൽ മുസ്ലിങ്ങൾ നിസ്കരിക്കുമ്പോൾ അവൻ്റെ നട്ടല് കംപ്ലീറ്റ് അങ്ങ് എക്സ്റ്റെൻഡ് ആവും. അപ്പോൾ വെട്ടിമ്പ്രായ്ക്ക് ഇടയ്ക്കുള്ള കൺക്രഷൻ ഉണ്ടാവുകയും ഞരമ്പുകൾക്ക് പിണപ്പുണ്ടാവുകയും ചെയ്ത് മനുഷ്യൻ കിടപ്പാവുന്നൊരവസ്ഥ, സ്കെലിറ്റൽ പ്രോബ്ലംസ് ഉണ്ടാകുന്ന അവസ്ഥ മാറിക്കിട്ടും നിസ്കരിച്ചാൽ. 25 തവണ നിസ്കാരമാണ് ഒരു ദിവസം. മനുഷ്യനെ സ്പൈനൽ കോഡ് സംബന്ധിച്ച രോഗങ്ങളും ആ മനുഷ്യന് തലച്ചോറ് സംബന്ധിച്ച രോഗങ്ങളും മാറിക്കിട്ടും നിസ്കാരം കറക്റ്റ് ചെയ്താൽ. പ്രാർത്ഥനയിൽ മാത്രം ഈശ്വര പ്രവാചകം വരുത്തിയ മാറ്റം ഞാൻ പറയുന്നത് ലോക ചരിത്രത്തെ മാറ്റിമറിച്ച അത്ഭുതമാണ് മുസ്ലിങ്ങളുടെ പ്രാർത്ഥനയും നിസ്കാരവും. അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. 2 പ്രവാചകൻ ശക്തമായി കാലെടുത്ത് വെച്ചത് മനുഷ്യൻ്റെ അഡ്മിനിസ്ട്രേഷൻ സിസ്റ്റം മാറ്റുക എന്നുള്ളതാണ്. രാജാവ് ഒഴിഞ്ഞ ഭരിക്കും, രാജാവിന് 3-4 വൈദാളികന്മാരുണ്ടാവും, അവർ പറയുന്ന ഒരു ഗുണ്ടായിസം ലോകം മുഴുവൻ നടക്കും, ഇത് പാടില്ല. അതുകൊണ്ട് പ്രവാചകൻ വളരെ ശ്രദ്ധേയമായി ഭരണക്രമം മാറ്റിമറിച്ചു. ആ ഭരണക്രമം മാറ്റിമറിച്ചത് വളരെ ശ്രദ്ധേയമായിട്ടാണ്. രാജാവ് ഇരുന്ന് ഭരിക്കും, അദ്ദേഹത്തിന് വസീറന്മാരുണ്ട്, മന്ത്രിമാരുണ്ട്. ആ മന്ത്രിമാർക്ക് വകുപ്പ് വിഭജനമുണ്ട്, അതിലൂടെ അവർ ഓരോ ഘട്ടം അങ്ങോട്ട് പരിഹരിക്കും. രാജ്യം മുഴുവൻ രാജാവിൻ്റെ ശ്രദ്ധ നടത്താൻ പറ്റിയല്ല. അതുകൊണ്ട് രാജാവ് എന്ത് ചെയ്തു? രാജ്യത്തെ പ്രോവിൻസുകളായി മാറ്റി. അറബി ഭാഷയിൽ പ്രോവിൻസ് എന്ന് പറയുന്ന വാക്കാണ് സില്ല, SZILLA. അതിപ്പോൾ കേരളത്തിൽ വന്നപ്പോൾ ജില്ല എന്നാക്കി, രാജ്യത്തെ ജില്ലകളായി മാറ്റി, ഡിസ്ട്രിക്റ്റുകളാക്കി മാറ്റി. ആ ഡിസ്ട്രിക്റ്റ് ഭരിക്കാൻ വേണ്ടി അദ്ദേഹം പ്രവാചകൻ വളരെ ശ്രദ്ധേയമായി ഒരു പോസ്റ്റ് ഉണ്ടാക്കി. അതാണ് പേഷ്കാർ. പേഷ്കുഷ് എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിൽ കരം. പേഷ്കുഷ് പിരിക്കുന്നവൻ പേഷ്കാർ. ആ പേഷ്കാർ എന്നുള്ള വാക്ക് ബ്രിട്ടീഷുകാർ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തു, കളക്ടർ ഓഫ് ടാക്സസ്. പിന്നെ ISR പറഞ്ഞ് ഈ ഓഫ് ടാക്സസ് വേണ്ട, അങ്ങനെയാണ് കളക്ടർ എന്ന് രൂപാന്തരപ്പെട്ടത്. കളക്ടറുടെ പോസ്റ്റ് ഉണ്ടാകുന്നത് ഇസ്ലാമിൽ പരിസര പ്രവാചകൻ ഉണ്ടാക്കിയ പേഷ്കാർ എന്ന വാക്കിൽ നിന്നാണ്. രാജ്യത്തിന് ഒരു പ്രധാനമന്ത്രി വേണം. ആ പ്രധാനമന്ത്രിക്ക് വേണ്ടി പ്രവാചകൻ ഉണ്ടാക്കിയൊരു പോസ്റ്റുണ്ട്, ദിവാൻ. ദിവാൻ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തവൻ, രണ്ടാം സ്ഥാനം. രാജാവ് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം. ആ ദിവാൻ കേരളത്തിൽ വന്നു, സർസിപി രാമസ്വാമിയർ ദിവാനായിരുന്നു. ദിവാൻ പേഷ്കാർ, നമ്പർ 2 പ്രധാനമന്ത്രി സ്ഥാനത്തൊരാൾ. ഈ പ്രോവിൻസിനെ
സബ് ഡിവൈഡ് ചെയ്തു. അങ്ങനെ സബ് ഡിവൈഡ് ചെയ്ത പ്രൊവിൻസിനുണ്ടാക്കിയിട്ട പേരാണ് താലൂക്ക്. താലൂക്ക് എന്ന് പറഞ്ഞാൽ അറബി ഭാഷയാണ്. ഇപ്പം നമുക്ക് താലൂക്കുകളുണ്ട്, താലൂക്ക് അറബി. കേരളത്തിലാകെ അറക്കൽ ബി ഭരിച്ച ഒരു രാജ്യം മാത്രമേ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ സിവിൽ അഡ്മിനിസ്ട്രേഷനിലെ താലൂക്ക് വരുന്നത് അറബി ഭാഷയിൽ നിന്നാണ്. ആ താലൂക്ക് ഭരിക്കാൻ വേണ്ടി പ്രവാചകനൊരു പോസ്റ്റ് ഉണ്ടാക്കി, തഹസീൽദാർ. തഹസീൽദാർ എന്നുള്ള വാക്ക് അറബിയാണ്. ഹസാല എന്ന് പറഞ്ഞാൽ ടു കളക്ട്. ത ഹസാല ദാർ, വൺ ഹൂ കളക്ട് ടാക്സസ്, അതാണ് തഹസീൽദാറായി മാറിയത്. നിയമവ്യവസ്ഥ വേണം. ആ നിയമവ്യവസ്ഥ കോടതികളുണ്ടായി. ആ കോടതിയിൽ പ്രവാചകൻ ജഡ്ജിമാരെ അപ്പോയിൻ്റ് ചെയ്തു, അതാണ് മുൻസിഫ്. ഇപ്പോഴും നമ്മുടെ സിവിൽ കോടതിയിൽ ജഡ്ജി വിളിക്കുന്നത് ഒരു മുൻസിഫ്. മുൻസിഫ് അറബി ഭാഷയാണ്, ഇസ്ലാമിക ഭരണക്രമത്തിൽ വന്നിട്ടുള്ളതാണ് മുൻസിഫ്. പോലീസിനൊരു പ്രത്യേക സ്ട്രക്ചർ വേണം. ആ പോലീസിൻ്റെ സ്ട്രക്ചർ ഉണ്ടാക്കിയപ്പോൾ ആ പോലീസിൻ്റെ ചീഫിനെ വിളിച്ച പേരാണ് അമിനാദാർ. ആമീൻ എന്ന് പറഞ്ഞാൽ പ്രൊട്ടക്ഷൻ. ആമീൻ കൊടുക്കുന്ന ആൾ അമിനാദാർ. അമിനാദാർ ആ അമിനാദാറാണ് പിന്നെ സൂപ്രണ്ട് ഓഫ് പോലീസായി രൂപാന്തരപ്പെട്ടത്. കോടതിയിൽ നിന്ന് ഓർഡറിടും, നടപ്പാക്കാൻ വരും. അയാൾ നമ്മൾ വിളിക്കുന്ന പേരാണെന്നാണ് ആമീൻ. കോടതിയിൽ നിന്ന് ആമീൻ എന്ന് പറയും. ആമീൻ അറബി ഭാഷയാണ്, അറബി ഭാഷ. എല്ലാ വില്ലേജ് ഓഫീസിലും മാർച്ച് 31 ജമാബന്ദി നടത്തും. ക്ലോസർ ഓഫ് അക്കൗണ്ട്സ്. ജമാബന്ദി അറബി വാക്കാണ്, പൈസ പ്രവാചകൻ ഉണ്ടാക്കിയതാണ് ജമാബന്ദി. കരാർ അറബി വാക്കാണ്, കരാർ. രണ്ടുപേരും തമ്മിൽ എഗ്രിമെൻ്റ് ഒപ്പിടുക, കരാർ. റദ്ദ് ചെയ്യുക, കരാർ ക്യാൻസൽ ചെയ്യുക. റദ്ദ്, റദ്ദ് എന്ന് പറഞ്ഞാൽ അറബി വാക്കാണ്, മലയാളമല്ല. റദ്ദ് ചെയ്യുക. കോടതിയിൽ നമ്മുടെ പക്ഷം വാദിക്കണം. അതിന് പ്രവാചകൻ ഒരു പോസ്റ്റ് ഉണ്ടാക്കി. വക്കീൽ, വക്കീൽ എന്ന് പറഞ്ഞാൽ അറബി ഭാഷയാണ്. അഡ്വക്കേറ്റ്, വക്കീൽ അറബി ഭാഷയാണ്. അഡ്വക്കേറ്റ് സുബേദാർ അറബി വാക്കാണ്. ജമേദാർ അറബി വാക്കാണ്. സുബേദാർ അറബി വാക്കാണ്. നമ്മളീ കാണുന്ന അഡ്മിനിസ്ട്രേഷൻ മുഴുവൻ അറബി വാക്കാണ്. കേരളം മുസ്ലിങ്ങൾ ഭരിച്ചിട്ടില്ല, പക്ഷെ നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ മുഴുവൻ പ്രവാചകനുണ്ടാക്കിയ പോസ്റ്റുകളാണ്. നീതിഷ്ഠമായൊരു ഭരണം നടന്നെങ്കിൽ ജനങ്ങൾക്ക് സുഖമായി ജീവിക്കാൻ പറ്റും. ആ നീതിഷ്ഠമായ ഭരണം പ്രവാചകൻ ഉറപ്പാക്കി. അതിൻ്റെ ഗുണഗണങ്ങൾ ഇന്ന് നമ്മളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ശ്രദ്ധേയമായി നമ്മൾ മനസ്സിലാക്കണം. മൂന്നാമതായി പ്രവാചകൻ മാറ്റിമറിച്ചൊരു മേഖല കാർഷിക വ്യവസ്ഥയാണ്. ലോകമെങ്ങും കർഷകന് കൃഷിഭൂമിയിൽ ഒരവകാശം ഉണ്ടായിരുന്നില്ല. കുറച്ച് ഭൂമി രാജാവ് പാട്ടത്തിന് കൊടുക്കും. ആ പാട്ടത്തിനവൻ കൃഷി ചെയ്യും. പാട്ടത്തിനവന് ഭൂമി കൊടുത്താൽ ഭൂമി ഒരിക്കലും അവൻ്റേതല്ല, രാജാവിൻ്റേത് മാത്രമാണ്. യുദ്ധം വന്നാൽ ഭൂമി ആർക്ക് കൃഷി കൊടുത്തോ അതിലെ മൂത്ത മോന് യുദ്ധത്തിന് കൊടുക്കണം. കോൺസ്ക്രിപ്ഷൻ, യൂണിവേഴ്സൽ കോൺസ്ക്രിപ്ഷനാണ്. അവൻ ചത്താൽ രണ്ടാമത്തെ മോനെ കൊടുക്കണം, അവൻ ചത്താൽ മൂന്നാമത്തെ മോനെ കൊടുക്കണം. ഭൂമി ഒരിക്കലും തൻ്റെ കയ്യിൽ വന്നിരുന്നില്ല. കൃഷിഭൂമി കൊടുത്തതിൻ്റെ പേരിൽ പാട്ട കൊടുക്കണം, പിന്നെ ആൺമക്കളെ യുദ്ധത്തിന് കൊടുത്ത് കൊല്ലണം. ഇത് ലോകം മുഴുവൻ നടന്നു. പക്ഷെ പ്രവാചകൻ പറഞ്ഞു ഇത് ശരിയല്ല. പ്രവാചകൻ ആരാണോ കൃഷി ചെയ്യുന്നത് അവന് കൃഷിഭൂമിയുടെ അവകാശം കൊടുത്തു. യു ആർ ദ ഓണർ ഓഫ് ദ ലാൻഡ്. പിന്നെ നീ എന്നൊരു കരം കൊടുക്കണം, നിൻ്റെ ഉടമസ്ഥരുള്ള വസ്തുവിന് കരം കൊടുക്കണം, അത്രേ ഉള്ളൂ. പിന്നെ യുദ്ധം വരുമ്പോൾ നിൻ്റെ മോനെ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇസ്ലാം സ്റ്റാൻഡിങ് ആർമി ഉണ്ടാക്കി, ശമ്പളം കൊടുത്ത് ട്രെയിൻ ചെയ്ത ആർമി. ആ സ്റ്റാൻഡിങ് ആർമി വന്നിട്ട് എന്ത് പറ്റി? ഇസ്ലാമിക സൈന്യത്തിൻ്റെ 8-10 ഇരട്ടി ശക്തിയുള്ള സൈന്യത്തെ ഇസ്ലാമിക സൈന്യം ഈസിയായിട്ട് തോപ്പിച്ചു. കാര്യം മറ്റേത് വരുന്നപ്പോഴും കോൺസ്ക്രിപ്ഷനാണ്. ഭൂമി കൃഷി ചെയ്യാൻ കൊടുത്തതിന് പകരം യുദ്ധം ചെയ്യിച്ചാവുകയാണ് അവനല്ല. ഇസ്ലാം ശമ്പളം കൊടുത്ത് ട്രെയിൻ ചെയ്ത ആർമിയാണ്. അതുകൊണ്ട് ഇസ്ലാമിന് മറ്റുള്ളവരെ എളുപ്പത്തിൽ തോപ്പിക്കാൻ പറ്റി. അങ്ങനെ കൃഷിഭൂമി കർഷകന് കൊടുത്തത് പരിസ്ഥപ്രവാചകനാണ്. നമ്മുടെ വേദപുസ്തകത്തിൽ ജോസഫ്, മുസ്ലിങ്ങൾ യൂസുഫ് എന്ന് വിളിക്കുന്ന ഒരാളുണ്ട്. ഈജിപ്തിലെ ഫറോ രാജാവിൻ്റെ മന്ത്രിയായിരുന്നു. അയാളൊരു ഭരണപരിഷ്കാരം നടത്തി, ഒരു ലാൻഡ് റിഫോംസ്. പറഞ്ഞതുപോലെ എന്തായിരുന്നു? ഈജിപ്തിലെ മുഴുവൻ വസ്തുവും രാജാവിൻ്റെ വസ്തുവായി മാറി. മാർക്കസ് ഓറിയലിയസിൻ്റെ കാലത്ത് റോമൻ സാമ്രാജ്യം ഒരു ഭൂപരിഷ്കരണം നടത്തി. എന്തുവായിരുന്നു പറഞ്ഞത് ഫലം? റോമിലെ മുഴുവൻ വസ്തുവും രാജാവിൻ്റെ സ്വത്തായി മാറി. പാവപ്പെട്ടവന് വസ്തു കിട്ടിയില്ല. പഴ്സപ്രവാചകൻ പറഞ്ഞു ആരാണോ കൃഷി ചെയ്യുന്നത് ആ കൃഷിസ്ഥലം അവൻ്റെ ഉടമസ്ഥതയിലാണ്, അവൻ്റെ പട്ടയമാണ്, അവൻ്റെ കയ്യിലോട്ട് കൊടുത്തു. അതുകൊണ്ട് എന്തു പറ്റി? റോമാക്കാർ അറബി ദേശം ആക്രമിച്ചു. ക്രിസ്ത്യാനികൾ മുഴുവൻ മുസ്ലിങ്ങളുടെ കൂടെ നിന്നു. കാരണം ക്രിസ്ത്യാനിയായ റോമാക്കാർ യുദ്ധം ജയിച്ചാൽ ഭൂമി കയ്യിൽ നിന്ന് പോകും, ഉടമസ്ഥാവകാശം പോകും. പിന്നെ യുദ്ധം ചെയ്യുമ്പോൾ മക്കളെ
യുദ്ധത്തിന് വിടണം. പേർഷ്യക്കാർ അറബി ദേശം ആക്രമിച്ചു, പേർഷ്യക്കാർ മുഴുവൻ മുസ്ലിങ്ങളുടെ കൂടെ വന്നു. കാരണം എന്താ? പേർഷ്യൻ ചക്രവർത്തി ജയിച്ചാൽ ഭൂമി അങ്ങ് പോവും, പിന്നെ മക്കളെ യുദ്ധത്തിനയക്കണം. അതുകൊണ്ട് റോമാ സാമ്രാജ്യം മുസ്ലിങ്ങളെ ആക്രമിച്ചപ്പോഴും പേർഷ്യൻ സാമ്രാജ്യം മുസ്ലിങ്ങളെ ആക്രമിച്ചപ്പോഴും ക്രിസ്ത്യാനികളും പേർഷ്യക്കാരും മുസ്ലിങ്ങളുടെ കൂടെ നിന്നു. മുസ്ലിങ്ങൾ യുദ്ധം ജയിച്ചു. കമ്മ്യൂണിസം ലോകത്ത് വന്ന് പറഞ്ഞു, നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാവും പൈങ്കിളിയെ. ലോകത്തിലാദ്യമായി നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാവും പൈങ്കിളിയാക്കിയത് പരിശുദ്ധ പ്രവാചകനാണ്. അതുകൊണ്ട് ഇസ്ലാമിക രാജ്യത്ത് ഒരിടത്തും കമ്മ്യൂണിസം ഉണ്ടായില്ല. കാരണം കമ്മ്യൂണിസം എന്താണോ ഓഫർ ചെയ്യുന്നത് അത് പ്രവാചകൻ ഓൾറെഡി നടപ്പാക്കി. അതുകൊണ്ടാണ് ഇസ്ലാമിക രാജ്യത്ത് ഒരിടത്തും കമ്മ്യൂണിസം വന്നില്ല, സോഷ്യലിസം വന്നില്ല. കാര്യം സോഷ്യലിസം ഓൾറെഡി പ്രവാചകൻ ഉറപ്പാക്കി. അറബി ദേശം മരുഭൂമിയാണ്. 100 ഏക്കർ ഭൂമിയുണ്ടെങ്കിൽ കഷ്ടിച്ച് 5 ഏക്കർ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, ഭാര്യമാരെ കൃഷിഭൂമിയെ പോലെ കരുതിക്കോണം. മരുഭൂമിയിൽ ഏറ്റവും അന്ന് ഇൻഡസ്ട്രി ഒന്നുമില്ല, അന്ന് സർവീസ് സെക്ടറില്ല, ആകെയുള്ളത് കൃഷിഭൂമിയാണ്. മരുഭൂമിയിൽ ഒരു മനുഷ്യന് 100 ഏക്കർ ഉള്ളതിനകത്ത് 5 ഏക്കർ കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു മരുഭൂമി ജീവിക്കുന്ന ഒരു മനുഷ്യന് ഏറ്റവും പ്രിയങ്കരമായ സാധനമാണ് കൃഷിഭൂമി. പ്രവാചകൻ പറഞ്ഞത് ഭാര്യമാരെ നിങ്ങൾ കൃഷിഭൂമിയെ പോലെ കരുതിക്കോണം. കേരളത്തിൽ 28 ലക്ഷം ഹെക്ടർ കൃഷിഭൂമി തടിച്ചിട്ട മലയാളിക്ക് ഇത് കേട്ടപ്പോൾ അവൻ്റെ തലയിൽ ഉദിച്ചത് വേറെ എന്തോ ദുഷ്ടമാണ്. ചില ആളുകൾ ഇസ്ലാം വിരുദ്ധരെ പ്രസംഗിക്കുന്നത് കേട്ടിട്ടില്ലേ, ഭാര്യയെ കൃഷിഭൂമിയാക്കിയെന്ന്. അറബി ദേശത്തെ ഏറ്റവും വിലപ്പെട്ട സാധനമാണ് കൃഷിഭൂമി, അതിന് തുല്യമാണ് ഭാര്യ എന്നാണ് പ്രവാചകം പറഞ്ഞത്. അത് കേരളത്തിലിരിക്കുന്ന വീട്ടിക്ക് മനസ്സിലാവുമോ? ഇല്ല. ഈ കാർഷിക വ്യവസ്ഥ മാറ്റിമറിച്ചത് കാരണം ആദ്യമായി ലോകത്ത് സോഷ്യലിസം കൊണ്ടുവന്നു പ്രവാചകൻ. 4-ാമതായി പ്രവാചകൻ ചെയ്തത് പാവപ്പെട്ടവനെ പണക്കാരൻ്റെ അക്രമത്തെ രക്ഷിച്ചു എന്നുള്ളതാണ്. പ്രവാചകൻ പറഞ്ഞു, പലിശ അള്ളാഹു അംഗീകരിക്കുന്നില്ല. ഉസൂർ ഈസ് പ്രൊഹിബിറ്റഡ് ഇൻ ഇസ്ലാം. 100 രൂപ കൊടുത്തിട്ട് ബാങ്കിൽ കൊണ്ടിട്ടാ 10 കൊല്ലം തിരിച്ചെടുക്കാൻ പോയ 100 രൂപ കിട്ടത്തുള്ളൂ, പലിശയൊന്നും കിട്ടത്തില്ല, സുരക്ഷിതത്വം മാത്രമേ കിട്ടുള്ളൂ അറബി ദേശത്ത് പൈസ ഇട്ടാൽ. പ്രവാചകൻ പറഞ്ഞു, ആരാണ് പൈസ കടം കൊടുക്കുന്നത്? കൈ പൈസ ഉള്ളവൻ. ആരാണ് കടമെടുക്കുന്നത്? കയ്യിൽ പൈസ ഇല്ലാത്തവൻ. അപ്പോൾ കൈ പൈസ ഇല്ലാത്തവൻ പൈസ വാങ്ങിച്ചിട്ട് അതിന് പലിശ കൊടുത്താൽ പാവപ്പെട്ടവൻ എന്നെന്നും പാവപ്പെട്ടവനായിക്കൊണ്ടിരിക്കും, പണക്കാരൻ എന്നെന്നും പണക്കാരനായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, ഉസൂർ ഈസ് പ്രൊഹിബിറ്റഡ്, ഇൻട്രസ്റ്റ് കളക്ട് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് അറബ് ദേശത്ത് ബില്യനറും ട്രില്യണറും ഒന്നും ഉണ്ടായില്ല. അറബ് ദേശത്ത് ഒരിക്കലും മുതലാളിത്തം വന്നില്ല, ക്യാപിറ്റലിസം ഉണ്ടായില്ല, ഫ്യൂഡൽ വ്യവസ്ഥ ഉണ്ടായില്ല. കാരണം ഇസ്ലാം മതം ഈ മുതലാളിത്ത വ്യവസ്ഥയ്ക്ക് എതിരായിട്ടാണ് നിയമം ഉണ്ടാക്കിയത്. ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ 1% ജനങ്ങളുടെ കയ്യിൽ 52% സ്വത്തായിരുന്നു. 2000 ആയപ്പോഴേക്കും 1% ഇന്ത്യക്കാരുടെ കയ്യിൽ 68% സ്വത്തായി. 2024 ആയപ്പം 1% ജനങ്ങളുടെ കയ്യിൽ 84% സ്വത്തായി. 99% വരുന്ന ആളുകൾക്ക് 16% സ്വത്തേ ഉള്ളൂ. അമേരിക്കയുടെ മുഴുവൻ സമ്പദ് വ്യവസ്ഥയും 16 പ്രഭുകുടുംബങ്ങളുടെ കയ്യിലാണ്. അവൻ തീരുമാനിക്കും ആര് പ്രസിഡന്റ് ആവണം, അവൻ്റെ നോമിനി ആയിരിക്കും ഡെമോക്രാറ്റിക് പാർട്ടിയും റിപ്പബ്ലിക്കൻ പാർട്ടിയും ഉണ്ടാക്കുന്നത്. യൂറോപ്പിൻ്റെ മുഴുവൻ സമ്പത്തും ഏതാണ്ട് 62 പേരുടെ കയ്യിലാണ്. ഇസ്ലാമിക രാജ്യത്ത് ഒരു ബില്യനറും ഉണ്ടായില്ല, ഒരു ട്രില്യണറും ഉണ്ടായില്ല. കുവൈറ്റിൽ എണ്ണ കുഴിച്ചെടുത്താൽ, ലിബിയയിൽ എണ്ണ കുഴിച്ചെടുത്താൽ, സൗദി അറേബ്യയിൽ എണ്ണ കുഴിച്ചെടുത്താൽ അതിൻ്റെ 50% വരുമാനം അവിടുത്തെ ഓരോ പൗരനും അക്കൗണ്ടിൽ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് കുഴപ്പന്മാർ ജോലി ചെയ്യാതെ ജീവിക്കുന്ന കുറേ ഉണ്ടായത് വേറെ കാര്യം. എങ്കിലും രാജ്യത്തിൻ്റെ സമ്പത്ത് രാജാവിൻ്റെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയല്ല, പാവപ്പെട്ടവൻ്റേതായി മാറി. അതുകൊണ്ട് അറബി ദേശത്ത് ഒരു ദരിദ്രവാസി ഉണ്ടായില്ല, അറബി ദേശത്ത് ബില്യനറും ട്രില്യണറും ഉണ്ടായില്ല. അത് ഇസ്ലാമിൻ്റെ വലിയ വിജയമാണ്. അതുകൊണ്ട് ക്യാപിറ്റലിസം എന്നൊരു സാധനം ഇസ്ലാമിക രാജ്യത്ത് ഉണ്ടായില്ല. 5-ാമതായി പ്രവാചകൻ സ്ത്രീ സംരക്ഷണ രംഗത്തേക്ക് ഇറങ്ങി വന്നു. ലോക ചരിത്രം കണ്ടിട്ടില്ലാത്ത അത്ഭുതകരമായി സ്ത്രീയെ പ്രവാചകൻ രക്ഷിച്ചു. പ്രവാചകൻ ജീവിക്കുന്ന കാലത്ത് പല സമൂഹങ്ങളിലും സ്ത്രീകൾക്ക് വസ്ത്രം ധരിക്കാൻ ഒക്കെയില്ല. റോമാക്കാരുടെ റോമാ തലസ്ഥാനമായ സ്ഥലം എസ്ട്രോക്കൻസിൻ്റെ സ്ഥലമാണ്.
എസ്ട്രോക്കൻ സ്ത്രീകൾക്ക് നൂൽ വസ്ത്രം ഉടുക്കാൻ അവകാശമില്ല, കമ്പളിൽ നേക്കഡായിട്ടാണ് തോന്നുന്നത്. ഗ്രീസിലെ സ്പാർട്ടായിൽ രാവിലെ മോർണിംഗ് ഡ്രില്ലിന് വരുമ്പോൾ പോലും സ്ത്രീകൾ വസ്ത്രം ധരിക്കാൻ പാടില്ല, പരിപൂർണ്ണ നഗ്നരായിരിക്കണം. ആമസോണിയൻസ് എന്ന് പറയപ്പെടുന്ന സ്ത്രീകൾ ഭരിക്കുന്ന ജനവിഭാഗമുണ്ട്. ആമസോണിയൻസിനിടയിലെ രാജ്ഞി ഉൾപ്പെടെ നൂൽ വസ്ത്രം ധരിക്കാൻ പാടില്ല, കമ്പളിയിൽ നേക്കഡായിരിക്കണം. ഗ്രീക്കുകാരുടെയും റോമക്കാരുടെയും സ്കൾപ്ചർ കണ്ടിട്ടുണ്ടോ? ദേവി ഉൾപ്പെടെ പൂർണ്ണ നഗ്നയായി നിൽക്കുകയാണ്. ഇന്ത്യയിൽ യോനി ആരാധനയുണ്ടായിരുന്നു, യോനി ആരാധന. കേരളത്തിൽ പോലും 100 വർഷം മുമ്പ് വരെ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ അവകാശം ഉണ്ടായിരുന്നില്ല. ഇന്നേക്ക് 100 വർഷം മുമ്പ് തിരുവനന്തപുരത്ത് ചാന്നാർ ലഹള നടക്കുകയാണ്, അയ്യങ്കാളുടെ നേതൃത്വത്തിൽ ചാന്നാർ ലഹള നടക്കുകയാണ്. സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ അവകാശത്തിന് വേണ്ടി 100 കൊല്ലത്തിന് മുമ്പ് കേരളത്തിൽ രക്തപ്പുഴയും സമരവും നടക്കുകയാണ്. ലോകത്തിലാദ്യമായി പ്രവാചകൻ പറഞ്ഞു, സ്ത്രീകൾക്ക് അവളുടെ നഗ്നത മറയ്ക്കാൻ അവകാശമുണ്ട്. സ്ത്രീക്ക് കണ്ണും കാൽപാത ഒഴിച്ച് മുഴുവൻ വസ്ത്രം ഉപയോഗിച്ച് ശരീരം മറയ്ക്കാൻ പറ്റും. ലോകത്തിലാദ്യമായി സ്ത്രീക്ക് മാന്യത കൊടുത്ത പ്രശസ്ത പ്രവാചകനാണ്. നഗ്നത മറയ്ക്കാൻ പ്രവാചകൻ അവകാശം കൊടുത്തു. ആ വലിയ വിപ്ലവം കാരണം ഏറ്റവും കുറച്ച് ബലാത്സംഗവും ഏറ്റവും കുറച്ച് മൊളസ്റ്റേഷൻ നടക്കുന്നത് മുസ്ലിം രാജ്യത്താണ്. കാര്യം എന്താണ്? മറ്റു രാജ്യത്ത് സ്ത്രീകളിങ്ങനെ നടക്കുമ്പം അവളുടെ ശരീരം കാണും, ആരാണ് സുന്ദരി ആരാണ് സുന്ദരി അല്ല അത് മനസ്സിലാവും. കയറി പിടിക്കുക, വീട്ടിൽ കയറി ബലാത്സംഗം ചെയ്യുക, ഇതൊക്കെ ഉണ്ടാവും. ഇസ്ലാമിക രാജ്യത്ത് പർദ്ദ അടിച്ചൊരു സ്ത്രീ പോയാൽ അതിനകത്ത് സോഫിയ ലോറനാണോ അതിനകത്ത് മെറലിൻ മൺറോ ആണോ അറിയാൻ പറ്റുമോ? ഒരു അറിയാൻ പറ്റില്ല. അതിനകത്ത് സുന്ദരിയാണോ വിരൂപയാണോന്ന് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ സൗന്ദര്യം കണ്ട് അവളെ പിടിക്കാനും ബലാത്സംഗം ചെയ്യാനും ഇസ്ലാമിക രാജ്യത്ത് പറ്റിയല്ല. അതുകൊണ്ട് എന്ത് പറ്റി? ഇസ്ലാമിക രാജ്യത്ത് യൂറോപ്പിലും അമേരിക്കയിലുള്ളതിൻ്റെ 100-ൽ 1 പോലും ബലാത്സംഗവും മൊളസ്റ്റേഷനും നടക്കുന്നില്ല. സ്ത്രീയുടെ മാന്യത പ്രവാചകൻ രക്ഷിച്ചു. രണ്ടാമതായി, ലോകത്തിലെല്ലാ സ്ഥലത്തും സ്വത്ത് വീതിക്കുമ്പോൾ പുരുഷന് മാത്രം സ്വത്തവകാശമുള്ളൂ, സ്ത്രീക്ക് സ്വത്തവകാശമില്ല. പ്രവാചകൻ പറഞ്ഞു അത് പറ്റിയല്ല. ആൺകുട്ടിക്ക് എത്ര സ്വത്ത് കൊടുക്കുമോ അതിൻ്റെ പകുതി പെൺകുട്ടിയും കൊടുക്കും. ചിലർ ചോദിക്കും പെൺകുട്ടിയോട് ഇത് അനീതിയല്ലേ, പകുതിയല്ലേ കിട്ടുള്ളൂ എന്ന്. അന്ന് വരെ സ്ത്രീക്ക് ലോകത്തിനടുത്ത് ഒരവകാശമില്ല. ആദ്യമായി സ്ത്രീക്ക് പകുതി കൊടുത്തത് പ്രവാചകനാണ്. പക്ഷേ അത് കഴിഞ്ഞ് പ്രവാചകൻ ഒരു പരിപാടി എടുത്തു. ലോകത്തെല്ലായിടത്തും വിവാഹം കഴിക്കുമ്പോൾ പെൺകുട്ടിയുടെ വീട്ടുകാർ പുരുഷൻ്റെ വീട്ടിലേക്ക് സ്ത്രീധനം കൊടുക്കണം, സ്വർണ്ണം പൈസയും എല്ലാം കൊടുക്കണം. ഇപ്പോൾ കാറും ഫ്രിഡ്ജും വീടും ഒക്കെ കൊടുക്കണം. അങ്ങനെയാണ് പരിപാടി. പ്രവാചകൻ പറഞ്ഞു അന്തപ്പണി വേണ്ട. ഇന്ന് വരെ സ്ത്രീയുടെ വീട്ടിൽ നിന്ന് പുരുഷൻ്റെ വീട്ടിലോട്ട് സ്ത്രീധനം പോയെങ്കിൽ ഇനി മേലാൽ അത് പാടില്ല. പെൺകുട്ടിയെ കല്യാണം കഴിക്കുമ്പോൾ പുരുഷൻ അങ്ങോട്ടും മുഹർ കൊടുത്ത് കല്യാണം കഴിച്ചാണ്. അറബി ദേശത്ത് 8-9 പെമ്പിള്ളേരുള്ള അമ്മയുണ്ടെങ്കിൽ അവൾ അറബി ദേശത്തെ കോടീശ്വരിയാണ്. കേരളത്തിൽ 9 പെമ്മക്കളുള്ള അമ്മയുണ്ടെങ്കിൽ തൂങ്ങിച്ചാവാലോ മാർഗമുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ സ്വത്ത് വീതം വെക്കുമ്പം പകുതി ആൺകുട്ടിയുടെ പകുതി സ്വത്തും കല്യാണം കഴിക്കുമ്പോൾ മുഹറൂടെ കിട്ടിയപ്പോൾ സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാട്ടുള്ള സ്വത്തിന് അവകാശികളായി മാറി. ഇത് പ്രവാചകൻ ചെയ്ത അത്ഭുതകരമായ റിഫോമായിരുന്നു. സ്ത്രീക്ക് ആദ്യമായി സ്വത്തവകാശം കൊടുത്തു. അടുത്ത സ്റ്റെപ്പിൽ പ്രവാചകൻ ചെയ്തത് ഗംഭീരമായ മറ്റൊരു പരിപാടിയാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ അന്ന് ഒരു സ്ത്രീയുടെ ഭർത്താവ് മരിച്ചു പോയെങ്കിൽ ആ സ്ത്രീ സതി അനുഷ്ഠിക്കണം. യൂറോപ്പിലെ എസ്ട്രോക്കൻ സതി അനുഷ്ഠിക്കാം. ബ്രസീലിലെ ട്രൈബൽസ് ഭർത്താവ് മരിച്ച ആ ഭാര്യ ആ ഭർത്താവിലൂടെ ആത്മഹത്യ ചെയ്യണം. ഇന്ത്യയിലെ ഭർത്താവിനെ കത്തിക്കുന്ന ചിതക്കകത്തോട്ട് സ്ത്രീയെ എടുത്തെറി അവൾ ചാമ്പലാവും. അപ്പനും അമ്മയും മരിച്ചു കഴിയുമ്പം അനാഥരായ കുട്ടികൾ അവർക്ക് കിട്ടേണ്ട സ്വത്തെല്ലാം അപ്പൻ്റെ സഹോദരങ്ങൾ പിടിച്ചെടുത്തുകൊണ്ട് പോകും. സ്വത്തും പോയി, അനാഥരാകുന്ന ബാല്യങ്ങൾ. പ്രവാചകന് അനാഥത്വം എന്താണെന്നറിയാമായിരുന്നു. പ്രവാചകൻ നിയമമുണ്ടാക്കി വിധവയ്ക്ക് മാന്യമായ സ്ഥാനം കൊടുത്തു. പ്രവാചകൻ വിവാഹം കഴിച്ച 8 സ്ത്രീകളിൽ 7 പേരും വിധവകളായിരുന്നു. പ്രവാചകൻ ഇഷ്ടഭാര്യ എന്ന് പറഞ്ഞ ഖദീജ 2 ഭർത്താക്കന്മാരെ കല്യാണം കഴിച്ച്, 2 ഭർത്താക്കന്മാർ മരിച്ച് ഡബിൾ വിഡോ ആ സ്ത്രീയെയാണ് പ്രവാചകൻ കല്യാണം കഴിച്ചത്. പ്രവാചകൻ കല്യാണം കഴിച്ച 8 പേരിൽ 7 പേരും വിധവകളാണ്. ഖദീജ മരിച്ച് 2 വർഷത്തേക്ക് പ്രവാചകൻ കല്യാണം കഴിച്ചില്ല. പിന്നെ പ്രവാചകൻ കല്യാണം കഴിച്ചപ്പം 68 വയസ്സുള്ളൊരു വിധവയെ കല്യാണം കഴിക്കുക. ആ സ്ത്രീ ആരാന്ന് പോലും പ്രവാചകൻ കണ്ടിട്ടില്ല. അബിസീനിയയിലെ മരിച്ച ഒരു മുസ്ലിമിൻ്റെ ഭാര്യയാണ്, കണ്ടിട്ട് പോലുമില്ല. ആ സ്ത്രീയെ ഭാര്യയായിട്ട് സ്വീകരിച്ചു. 68-58 വയസ്സുള്ള സ്ത്രീയെ കെട്ടുന്നത് മറ്റാവശ്യങ്ങൾക്കല്ലല്ലോ. പ്രവാചകന് സുന്ദരികളായ സ്ത്രീകളെ വേണമായിരുന്നെങ്കിൽ
അറബിദേശത്തെ ഏറ്റവും സുന്ദരികളായ 10 കന്യകമാരൊക്കെ തപ്പി പിടിക്കുന്നവർ വരാൻ ഏറ്റവും സുന്ദരമായ കന്യകമാരെ പ്രവാചകന് കിട്ടില്ലായിരുന്നു. പ്രവാചകൻ വിധവ സ്ത്രീക്ക് ഒരു സ്ഥാനം കൊടുക്കുകയാണ്. 8-7 സ്ത്രീകളും വിധവകൾ, വിധവകൾക്കൊരു പൊസിഷൻ കൊടുത്തു പ്രവാചകൻ. ആ പൊസിഷൻ കൊടുക്കുമ്പോൾ വിധവയല്ലാത്ത ഒരു സ്ത്രീ മാത്രമേ പ്രവാചകന് ഭാര്യയായിട്ടുണ്ടായിരുന്നു, അതാണ് ആയിഷ. ഈ ആയിഷയ്ക്ക് 6 വയസ്സേ ഉള്ളൂ എന്ന് പറഞ്ഞ് കുറേ വിഡ്ഢി കൂശ്മാണ്ഡങ്ങൾ ഇസ്ലാമിനെ എതിർക്കുന്നത് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ആയിഷയ്ക്ക് ആക്ച്വലി 21 വയസ്സ് പ്രായമുണ്ടായിരുന്നു. AD 573 അബൂബക്കർ ജനിക്കുന്നത്. അബൂബക്കർ 16 വയസ്സിൽ കല്യാണം കഴിച്ചു. AD 589 കല്യാണം കഴിച്ചു. AD 591 അബൂബക്കർ 2 കല്യാണം കഴിച്ചു. അതിലാണ് മൂത്തപുത്രി ഉണ്ടാകുന്നത്. ആ മൂത്തപുത്രിയാണ് പ്രവാചകന് ആഹാരമൊക്കെ വിളമ്പി കൊടുത്തുകൊണ്ടിരുന്ന പെൺകുട്ടി. അവൾക്ക് പ്രവാചകന് ആഹാരം വിളമ്പി കൊടുക്കുന്നതിന് 30 വയസ്സിനടുത്തുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് AD 597 കാലഘട്ടത്തിലാണ് ആയിഷ ജനിക്കുന്നത്. ആയിഷയ്ക്ക് പ്രവാചകൻ വിവാഹം കഴിക്കുമ്പോൾ 22-23 വയസ്സുണ്ട്. പരിശുദ്ധ ഖുർആനിൽ ആയിഷയുടെ പ്രായമേ പറയുന്നില്ല. പക്ഷേ പരിശുദ്ധ പ്രവാചകൻ മരിച്ച് 180 വർഷത്തിന് ശേഷം യുക്രൈനിൽ നിന്നൊരു ഒരു ബുഹൈറ വന്നവിടെ അവന് പ്രവാചകനെ പറ്റി ഒന്നും അറിഞ്ഞൂടാ. അയാൾ കുറേ ഏതാണ്ടൊരു 3-4 ലക്ഷം ശ്ലോകം എഴുതിയങ്ങ് വെച്ചു, ഹാദീസുകളാണെന്ന് പറഞ്ഞിട്ട്. ഇവൻ ഇസ്ലാമിൻ്റെ ശത്രുവെന്ന് മനസ്സിലായി രാജാവിന്. രാജാവ് ബുഹൈറയെ പുറത്താക്കി, ഹാദീസ് കമ്പയർ ചെയ്ത് യുക്രൈൻകാരനെ ബുഹൈറ നാട് കടത്തിയവൻ. അവൻ പോകുന്ന വഴിക്ക് മരിച്ചുപോയി. എന്നിട്ട് അവനുണ്ടാക്കിയ തെറ്റെല്ലാം മാറ്റി അതിനകത്തുനിന്ന് 5,000-6,000 എണ്ണം മാത്രമേ ഉള്ളൂ റിയലായിട്ടുള്ളതെന്ന് കണ്ടുപിടിച്ചിട്ട് അത് ഫിൽട്ടർ ചെയ്തിട്ടാണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഈ 150 വർഷത്തിന് ശേഷം വന്ന പ്രവാചകനെ കണ്ടിട്ടില്ലാത്ത, ഇസ്ലാം എന്താണെന്ന് അറിയാത്ത ഒരു ബുഹൈറയാണ് ഈ 6 വയസ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് ആയിഷയ്ക്ക് 6 വയസ്സാണ്. ഇത് ഞാൻ പറഞ്ഞാൽ ഇനി മുസ്ലിം മുക്കന്മാരെ തന്നെ ആക്രമിക്കാൻ വരും, അതാ വേറെ കഷ്ടം. അതുപോട്ടെ, ആയിഷയ്ക്ക് 22-23 വയസ്സുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ബാക്കിയുള്ളവരും വിധവ സ്ത്രീകളാണ്. വിധവകൾക്കൊരു സ്ഥാനം കൊടുത്തു പ്രവാചകൻ. ബാക്കിയെല്ലാ സമൂഹത്തിലും ആൺകുട്ടിക്ക് മാത്രം സ്വത്തവകാശമുള്ള സമയത്ത് പ്രവാചകൻ ലോകത്തിൽ നിയമം ഉണ്ടാക്കി. പിതൃസ്വത്തവകാശം സ്ത്രീകൾക്കുണ്ട്, മാതൃസ്വത്തവകാശം സ്ത്രീകൾക്കുണ്ട്, ഭാതൃസ്വത്തവകാശം, സഹോദരന സ്വത്തവകാശമുണ്ട്, പിന്നെ പുത്രസ്വത്തവകാശം. ഒരു സ്ത്രീ ജീവിച്ചിരിക്കുമ്പം ആ സ്ത്രീയുടെ മകൻ മരിച്ചാൽ ആ മകൻ്റെ സ്വത്തിന് 1/6 അമ്മയ്ക്ക് കിട്ടും. അല്ലാതെ അമ്മായി അമ്മ മരുമോടെ ദാസിയായിട്ട് പോയി ജീവിക്കേണ്ട ആവശ്യമില്ല. മകൻ്റെ സ്വത്തിന് 1/6 അവനെ പെറ്റു വളർത്തി അവിടെ ആക്കിയതിന് 1/6 സ്വത്ത് അമ്മയ്ക്ക് കിട്ടും. അപ്പോൾ ലോകത്തിൽ ആദ്യമായിട്ട് പിതൃസ്വത്തവകാശവും മാതൃസ്വത്തവകാശവും ഭാതൃസ്വത്തവകാശവും പുത്രസ്വത്തവകാശവും ഇസ്ലാമിൽ മാത്രമേ ഉള്ളൂ, വേറെ ഒരു മതത്തിലും ഇല്ല. സ്ത്രീകളെ അത്രമാത്രം രക്ഷിച്ചു പ്രവാചകൻ. ലോകത്തിലെ എല്ലാ സമൂഹത്തിലും പുരുഷന് സ്ത്രീയെ വിവാഹമോചനം തേടാം, സ്ത്രീക്ക് പുരുഷനെ വിവാഹമോചനം ചെയ്യാൻ പറ്റിയില്ല. യഹൂദന്മാർക്ക് പറ്റിയല്ല, ക്രിസ്തീയ സഭയെ പറ്റിയല്ലായിരുന്നു, ഒരിടത്തും പറ്റിയല്ല. പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞു, ഭർത്താവിന് ഭാര്യയെ മൊഴി ചൊല്ലാം 9 കാരണങ്ങളാൽ, പക്ഷേ ഭാര്യയ്ക്ക് ഭർത്താവിനെ ഫസ്ക് ചെയ്യാം 5 കാരണങ്ങളാൽ. ലോകത്തിലാദ്യമായി ഭാര്യയ്ക്ക് ഭർത്താവിനെ ഉപേക്ഷിക്കാൻ അവകാശം കൊടുത്തു ഇസ്ലാമിൽ മാത്രമേ ഉള്ളൂ. പരിശുദ്ധ പ്രവാചകൻ സ്ത്രീ സംരക്ഷണത്തിൻ്റെ അത്ഭുതകരമായ മാർഗം സ്വീകരിച്ചു. ലോകത്തിലെല്ലായിടത്തും ഈ സ്ത്രീക്ക് തലമുടിക്ക് ഭയങ്കര സൗന്ദര്യമെന്ന് പറഞ്ഞുണ്ടാക്കി. എന്തുകൊണ്ടും ഈ തലമുടി സൗന്ദര്യം എനിക്ക് മനസ്സിലായിട്ടില്ല. കറുത്തിരണ്ട ഒരു വേസ്റ്റ് പ്രൊഡക്റ്റാണ് ഈ തലമുടി. അതിനകത്ത് സൗന്ദര്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടേ ലോകത്തിലെ കവികളെല്ലാം കാർകൂന്തലിന് വിവരിക്കാത്ത കവി ലോകസാധ്യത എവിടെയുണ്ടോ? ഒരിടത്തുമില്ല. എന്തിനാണ് ഈ സ്ത്രീയെ കൊണ്ട് തലമുടി വളർത്തിച്ച പുരുഷൻ? അതൊരു ദുർബുദ്ധിയാണ്. പാഞ്ചാലിയെ ദുശാസനം ചെന്ന് പല വിരട്ടം നോക്കി, ഒരു വിരട്ടോളം കീഴ്പ്പെട്ടില്ല. ദുശാസനൻ പാഞ്ചാലിയുടെ തലമുടി പിടിച്ച് വലിച്ചു. തലമുടി പിടിച്ച് വലിച്ചപ്പം പാഞ്ചാലി കീഴടങ്ങേണ്ടി വന്നു. അപ്പം പുരുഷൻ വിരട്ടിയാൽ വിരളാത്ത സ്ത്രീയെ ഒതുക്കാൻ വേണ്ടി അവളുടെ തലയിൽ പറ്റിച്ചുകൊടുത്ത സാധനമാണ് ഈ തലമുടി. കാർകൂന്തലിൻ്റെ ഭയങ്കര സൗന്ദര്യമാണ്. ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞെല്ലാം ക്രോപ്പ് ചെയ്തൊക്കെ പറഞ്ഞ് ഈ കുന്തം വേസ്റ്റ് പ്രൊഡക്റ്റ് തലയിൽ വെക്കണ്ടെന്ന് വെച്ചാൽ ഭാര്യ കേട്ടില്ല. അത് വേറെ ആയിരിക്കും, ഇതൊരു വേസ്റ്റ് പ്രൊഡക്റ്റാണ്. അപ്പോൾ സ്ത്രീയെ കീഴ്പ്പെടുത്താൻ വേണ്ടി അവളുടെ തലയിൽ വെച്ചൊരു സാധനം. മരുഭൂമിയിൽ നടന്നു പോയി കഴിഞ്ഞാൽ ഈ മരുഭൂമിയിൽ കാറ്റടിക്കും, മണൽക്കാറ്റടിച്ചാൽ പൊടിയും മണലും എല്ലാം കൂടെ തലമുടിക്ക് ഇടയിൽ കയറും. കേരളത്തിൽ നമുക്ക് കുളിക്കാം, മരുഭൂമി വെള്ളമുണ്ടോ? കുളിക്കാൻ വെള്ളമുണ്ടോ? ഇല്ല. വെള്ളമില്ലാത്തൊരു സ്ഥലത്ത് തലമുടിയിൽ ഈ മരുഭൂമിയിലെ മണൽ കയറിയാൽ എങ്ങനെ ഇത് ചീവിയെടുക്കും ഈ സാധനം? വലിയ പ്രശ്നം. പ്രവാചകൻ പറഞ്ഞു, സ്ത്രീകൾ ഇങ്ങനെ കഷ്ടപ്പെടണ്ട, തലമുടി അങ്ങ് മറച്ചേക്കാൻ പറഞ്ഞു. തലമുടി ഹിജാബ് ഇട്ടങ്ങ് മറച്ചു. അതോടുകൂടി ഈ മണൽക്കാറ്റടിച്ച് തലമുടി കയറുന്ന പ്രശ്നവുമില്ല, 2 മണിക്കൂർ ഇരുന്ന് തലമുടിക്കകത്തുനിന്ന് മണലെടുക്കേണ്ട പ്രശ്നവുമില്ല, പിന്നെ
വരട്ടിയാൽ വരളാത്ത സ്ത്രീയെ തലമുടി പിടിച്ച് വലിച്ച് കീഴ്പ്പെടുത്താൻ പറ്റിയല്ല. അവിടെയാണ് ഹിജാബ് ഇട്ട സ്ത്രീയെ രക്ഷിച്ചു പരിശുദ്ധ പ്രവാചകൻ. കണ്ണും കാൽപാദം ഒഴിച്ച് കംപ്ലീറ്റ് കവർ ചെയ്യാൻ പറ്റി പ്രവാചകൻ ഉണ്ടാക്കിയ നിയമപ്രകാരം. സ്ത്രീയെ സംരക്ഷിക്കാൻ വേണ്ടി പ്രവാചകൻ ഉണ്ടാക്കിയ ആ നിയമ സമുച്ചയം വായിക്കുമ്പോൾ ഞാൻ അമ്പരം നോക്കുകയാണ്. ലോകത്തിലൊരു സമൂഹത്തിലും സ്ത്രീ സംരക്ഷണം ഇത്രയും ഭംഗിയായിട്ട് ഒരു സമൂഹത്തിലും ചെയ്യാൻ പറ്റിയില്ല. പരിശുദ്ധ പ്രവാചകനാണ് സ്ത്രീ സംരക്ഷണം വളരെ കൃത്യമായി ചെയ്തത്. ആറാമതായി, ലോകത്തിലെല്ലാ സമൂഹത്തിലും ആത്മഹത്യ വലിയ പ്രശ്നമാണ്. ലോകത്തിൽ 100,000 പേർ ഒരു കൊല്ലം ജീവിച്ചിരുന്നാൽ 8 പേർ ആത്മഹത്യ ചെയ്യും, വേൾഡ് ആവറേജ്. പക്ഷേ 100,000 പേർ ഒരു കൊല്ലം ജനിക്കുമ്പോൾ 8 പേർ ആത്മഹത്യ ചെയ്യുന്ന ലോകത്തിൽ സൗദി അറേബ്യയിലും ഇസ്ലാമിക രാജ്യങ്ങളിലും 0.4 പോലുമില്ല ആത്മഹത്യ നിരക്ക്, 0.4. ഇന്ത്യ കേരളത്തിൽ ഭയങ്കര ആത്മഹത്യയാണ്. 100,000 പേർ ഒരു കൊല്ലം ജീവിച്ചിരിക്കുമ്പോൾ 35 പേരാണ് കേരളത്തിൽ ആത്മഹത്യ ചെയ്യുന്നത്. 135 പേര്, അതിലേറ്റവും കൂടുതൽ ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശങ്ങളാണ്, ഇടുക്കി വയനാട്ടിലൊക്കെയാണ്. പക്ഷേ ഇതേ കേരളത്തിൽ മലപ്പുറം ജില്ലയുണ്ട്, മലപ്പുറം ജില്ലയിൽ 100,000 പേർ ഒരു കൊല്ലം ജീവിച്ചിരിക്കുമ്പോൾ കഷ്ടിച്ച് 3 പേർ ആത്മഹത്യ ചെയ്യും, 3 പേര്. രണ്ടാമത്തെ മുസ്ലിം ഭൂരിപക്ഷം കാസർഗോഡാണ്, അവിടെ 4 പേര്. 35 പേര് 100,000 പേർ ആത്മഹത്യ ചെയ്യുന്ന കേരളം, അതേ കേരളത്തിൽ മുസ്ലിങ്ങളുടെ ആത്മഹത്യ 1/8 ഉള്ളൂ, ജസ്റ്റ് 4/3. അപ്പോൾ ഞാൻ ഇസ്ലാമിനെ പറ്റി പഠിച്ചു, എന്തുകൊണ്ടാണ് ഈ മുസ്ലിങ്ങൾ ആത്മഹത്യ ചെയ്യാത്തത്? അത് പഠിച്ചപ്പോഴാണ് ഈ കാര്യം മനസ്സിലായത്. പഴ്സ പ്രവാചക ശ്ലോകം ഞാൻ ഓർക്കുന്നില്ല, കൃത്യമായിട്ട് പ്രവാചകൻ പറയുന്നുണ്ട്, ആത്മഹത്യ ചെയ്യുന്നവന് ഇഹലോകവും പരലോകവും പെർമനൻ്റ്ലി ലോസ്റ്റ്. വേറെ ഒരു പാവത്തേക്കാളും ഭയങ്കരമാണ് ആത്മഹത്യ ചെയ്യുന്നതിന്, ഇഹലോകവും പോയി പരലോകവും പോയി. ഇത് ചെറുപ്പത്തിലെ മദ്രസയിൽ കേട്ടുപിടിക്കുന്നൊരു മുസ്ലിം ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. അതുകൊണ്ടാണ് 100,000 പേർ 35 പേർ ആത്മഹത്യ ചെയ്യുന്ന ഇതേ കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ 4 ഉള്ളൂ, 3 ഉള്ളൂ, നമ്മുടെ കാസർഗോഡ് 4 ഉള്ളൂ. ആത്മഹത്യ ചെയ്യുന്നത് മുസ്ലിം അല്ല, അതേ ജില്ലകളിലുള്ള മറ്റ് സമൂഹത്തിൽപ്പെട്ടവരാണ് ഈ ആത്മഹത്യ ചെയ്യുന്ന 4-5 ഒക്കെ ആക്കി വെച്ചിരിക്കുന്നത്. മുസ്ലിംസിനിടയിൽ മറ്റു സമുദായങ്ങളെക്കാൾ 1/10 ഉള്ള ആത്മഹത്യ. അപ്പോൾ മനുഷ്യൻ്റെ ജീവൻ എത്ര പ്രാധാന്യമുണ്ടെന്ന് ഇസ്ലാം പഠിപ്പിച്ചു. അതുകൊണ്ട് ലോകമെങ്ങും ആത്മഹത്യയുടെ നിരക്ക് വളരെ കുറച്ച് വെച്ചു പ്രവാചകൻ. ഇത് അത്ഭുതകരമായ ഒരു ട്രാൻസ്ഫോർമേഷനാണ്, മനസ്സ് സമൂഹത്തിലുണ്ടാക്കിയ അത്ഭുതകരമായ ട്രാൻസ്ഫോർമേഷൻ. ആ വലിയ ട്രാൻസ്ഫോർമേഷൻ്റെ ഭാഗമായി പ്രവാചകൻ സഹജീവികളോട് കാരുണ്യം കാണിക്കാൻ പറഞ്ഞു. അള്ളാഹുവിനെ അദ്ദേഹം വിളിച്ചു, പരമകാരുണികനായ അള്ളാഹു. അദ്ദേഹം തന്നെ ആ കരുണ ലോകത്തിൽ മറ്റുള്ളവരോടെല്ലാം കാണിച്ചു കൊടുക്കാൻ തുടങ്ങി. പ്രവാചകൻ പറഞ്ഞു, നീ ആഹാരം കഴിക്കാനിരിക്കുമ്പോൾ നിൻ്റെ 90 മീറ്റർ ചുറ്റളവിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ പട്ടിണി ഇരുന്നാൽ നീ കഴിക്കുന്ന ആഹാരമല്ല, നീ കഴിക്കുന്നത് വിഷമാണ്, വിഷം. നിൻ്റെ 90 മീറ്റർ ചുറ്റുള്ള മുസ്ലിമിന് മാത്രം ആഹാരം കൊടുക്കാൻ പറഞ്ഞോ? ഇല്ല, ഏത് ജാതി മതസ്ഥനാണെങ്കിലും കൊള്ളാം, അവന് നീ ആഹാരം കൊടുക്കണം. ആഹാരം നീ കഴിച്ചാലുണ്ടല്ലോ, അത് വിഷം, വിഷമാണ്. വളരെ കൃത്യമായി പ്രവാചകൻ്റെ പറഞ്ഞു വെച്ചു. പ്രവാചകൻ വളരെ കൃത്യമായി പറഞ്ഞു, നിനക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ 2.5% പാവപ്പെട്ടവർക്ക് സക്കാത്ത് കൊടുത്തിരിക്കണം. സക്കാത്ത് ഒരു ദിവസത്തെ വരുമാനം കൊടുക്കാൻ പറഞ്ഞാൽ ഒരാണ്ടിൽ ഏറ്റവും കുറച്ച് വരുമാനമുള്ള ദിവസത്തെ വരുമാനം അവൻ കൊടുത്തളയും. ഒരാഴ്ചത്തെ വരുമാനം കൊടുക്കാൻ പറഞ്ഞാൽ ആ ഒരു വർഷത്തെ ഏറ്റവും കുറഞ്ഞ വരുമാനമുള്ള ഒരാഴ്ചത്തെ വരുമാനം അവൻ കൊടുക്കും. അതുകൊണ്ട് പ്രവാചകൻ ആദ്യമായി ലോകചരിത്രത്തിൽ ആനുവൽ ഇൻകം ടാക്സ് നടപ്പാക്കി. 1 കൊല്ലത്തെ ആകെ വരുമാനം എടുക്കുക, അതിൻ്റെ 2.5% കറക്റ്റ് കൊടുത്തേക്കണം. മുസ്ലിങ്ങളിൽ സക്കാത്ത് കൊടുക്കാൻ തുടങ്ങുന്നവർ കൂടി ഒരു ദേശത്ത് പട്ടിണി കിടന്ന് മരിക്കുന്നില്ല, ഒരു ദേശത്ത് ഭക്ഷണമില്ലാത്തതിന് ഭക്ഷണം കിട്ടും, വീടില്ലാത്തതിന് വീട് കിട്ടും, വസ്തുവില്ലാത്തതിന് വസ്തു കിട്ടും. ഇത് പാവപ്പെട്ടവരിലേക്ക് പണക്കാരൻ്റെ പണം ഒഴുക്കി പ്രവാചകൻ്റെ ഈ വലിയ നിയമം കരുണ വളരെ കാര്യമായി കാണിച്ചു. ഇനി മനുഷ്യരോട് മാത്രമാണോ കരുണ? അല്ല, വളരെ കൃത്യമായി മൃഗങ്ങളോട് കരുണ കാണിക്കാൻ പറഞ്ഞു. ഒട്ടകത്തെ കെട്ടിയിട്ട് അടിച്ചവനോട് പറഞ്ഞു, നീ വിശ്വാസിയാണ്, പക്ഷേ നീ നരകത്തിൽ പോകും ആ ഒട്ടകത്തെ നീ കെട്ടിയിട്ട് അടിച്ചതിന്. അറബികൾ മരിച്ചാൽ അറബിയുടെ ഒട്ടകത്തെ ആ അറബിയുടെ കല്ലറ കൊണ്ട് കെട്ടിയിടും, പട്ടിണി ഇട്ടേക്കും. അങ്ങനെ കിടന്ന് ഒരുപാട് ഒട്ടകങ്ങൾ ചത്തു. പ്രവാചകൻ പറഞ്ഞ പാടില്ല, മൃഗങ്ങളോട് കരുണ കാണിക്കണം. പ്രവാചകൻ പറഞ്ഞൊരു കഥയുണ്ട്, എൻ്റെ ഹൃദയത്തെ വളരെ സ്പർശിച്ചൊരു കഥയാണ്. ഒരു വേശ്യസ്ത്രീ മരിച്ചു. ആ വേശ്യസ്ത്രീ എൻ്റെ ആത്മാവ് പരലോകത്ത് ചെന്നു.
അള്ളാഹു പറഞ്ഞു നീ സ്വർഗത്തിലേക്ക് കയറിക്കൊള്ളാൻ മതി. മലക്കു എന്ന് പറഞ്ഞു, ഹേ അള്ളാഹു ഇവളൊരു പാവിയായിരുന്നു, ഇവള് ശരീരം പറ്റി ജീവിച്ചോളാണ്, ഇവളെങ്ങനെ സ്വർഗത്ത് കയറ്റിവിടും? അള്ളാഹു പറഞ്ഞു, മലക്കെ നീ കാര്യം വരെ സംസാരിക്കരുത്, ഇവള് ശരീരം പറ്റി ജീവിച്ച സ്ത്രീയാണ്, പക്ഷേ ഇവളുണ്ടല്ലോ, ഇവളൊരിക്കൽ നടന്നു വരികയായിരുന്നു, അപ്പോൾ ഒരു പട്ടി ഒരു കിണറിന് ചുറ്റും കിടന്ന് ഓടുന്നു, വെള്ളം കിട്ടാതെ ദാഹിച്ച് ഓടുക, പട്ടി കണ്ടീന്ന് വെള്ളം എടുക്കാൻ പറ്റുമോ? പറ്റിയല്ല. ആ പട്ടിയുടെ കഷ്ടപ്പാട് കണ്ടിട്ട് ആ വേശ്യസ്ത്രീ തൻ്റെ ചെരിപ്പൂരി വസ്ത്രത്തിൽ നിന്ന് കുറച്ച് ഭാഗം ഊരിയെടുത്ത് കെട്ടി ആ ഷൂസ് വെള്ളത്തിലേക്ക് ഇറങ്ങി ആ ഷൂസ് വെച്ച് വെള്ളം പട്ടിയുടെ വായിലോട്ട് ഒഴിച്ചു കൊടുത്തു. മൂന്ന് തവണ ഒഴിച്ചപ്പോഴത്തേക്കും പട്ടിക്ക് ജീവൻ വേണം. പട്ടി എഴുന്നേറ്റ് വാലാട്ടിക്കൊണ്ട് പോയി, നന്ദി കാണിച്ചുകൊണ്ട് പോയി. മനുഷ്യനാണെങ്കിൽ ഒരു തൊഴിയും കൂടെ കൊടുത്തേ ഞാൻ അത്ര ഉപകാരം ചെയ്തിട്ട്. ആ അങ്ങനെ ഷൂസ് ഇറക്കിയ കാരണം ഷൂസം കേടായിപ്പോയി. അവൾ ചുട്ടുപൊള്ളുന്ന മണലിക്കൂടെ നടന്ന് വീട്ടിൽ വന്നു. ഷൂസ് വാങ്ങിക്കണ്ടേ? അന്ന് രാത്രി വീണ്ടും ഉള്ള ശരീരം പറ്റൂ. ആ പൈസ കൊണ്ട് ഷൂസ് വാങ്ങിച്ചിട്ട് അവൾ നടന്നു. അങ്ങനെ ഒരു മൃഗത്തോടുന്ന അവൾ കൂറ് കാണിച്ചു. അതുകൊണ്ട് ഞാൻ അവളെ സ്വർഗരാജ്യത്തേക്ക് കടത്തി വിടുകയാണ്. മൃഗങ്ങളോട് കരുണ കാണിക്കണം. പൂച്ചയ്ക്ക് ആഹാരം കഴിക്കാത്ത സ്ത്രീയോട് പ്രവാചകൻ പറഞ്ഞു, നീ വിശ്വാസിയൊക്കെയാണ്, പക്ഷെ നീ പൂച്ചയ്ക്ക് ആഹാരം കൊടുക്കാതെ കഷ്ടപ്പെടുത്തിയില്ലേ, നീ നരകത്തിൽ പോകുന്നു. അത് അപ്പം മൃഗങ്ങളോട് കരുണ, മനുഷ്യനോട് കരുണ. സമൂഹത്തിൻ്റെ വ്യവസ്ഥ ഈ പ്രവാചകൻ അറിയായിരുന്നു. അതുകൊണ്ട് ഒരു പ്രവാചകൻ്റെ നിയമം ഉണ്ടാക്കി. അന്ന് മൂന്ന് യുദ്ധം കഴിഞ്ഞു, ബദർ യുദ്ധം, ഉഹൂദ് യുദ്ധം, കണ്ടക് യുദ്ധം. അപ്പോൾ പ്രവാചകൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളിടയ്ക്ക് പുരുഷന്മാരുടെ എണ്ണം കുറവും സ്ത്രീകളുടെ എണ്ണം കൂടുതലുമായി. പെൺകുട്ടികളുണ്ടായാൽ പല സ്ത്രീകളും പ്രവാചകൻ്റെ കാലത്തിന് മുമ്പ് മഹറിന വ്യവസ്ഥ ഉണ്ടാക്കുന്നതിന് മുമ്പ് പെൺകുട്ടികളുണ്ടായാൽ അവരും കൂടെ നേരെ മരുഭൂമി പോകും, ഒരു കുഴിയെടുക്കും, കുട്ടിയെ ജീവനോട് അതിനകത്തിട്ട് മണ്ണ് മൂടിയിട്ടിഞ്ഞ് പോകും, പെൺകുട്ടികളെ ജീവനോട് കൊല്ലപ്പെടുകയാണ്. ഇത് കണ്ട പ്രവാചകൻ പെൺകുട്ടിക്ക് അങ്ങോട്ട് മൊഹർ കൊടുക്കാൻ പറഞ്ഞു. പെൺകുട്ടി ഒരു ലയബിലിറ്റി അല്ല, അസറ്റാണെന്ന് പ്രവാചക നിയമം മാറ്റി. അതിനുശേഷം പ്രവാചകൻ പറഞ്ഞു, ഒരു പുരുഷന് ഒന്നിലേറെ സ്ത്രീകളെ വിവാഹം കഴിക്കാം, ആരോഗ്യമുണ്ടാവണം, എല്ലാ സ്ത്രീയോടും തുല്യ സ്നേഹം കാണിച്ചിരിക്കണം. അഞ്ച് കണ്ടീഷനുണ്ട്, അതനുസരിച്ചേ പറ്റുള്ളൂ. ഒന്നിലേറെ സ്ത്രീകളെ വിവാഹം കഴിക്കാൻ പറഞ്ഞെങ്കിലും പ്രവാചകൻ പരിശുദ്ധ ഖുർആനിലെ നാലാമത്തെ സൂറത്തിൻ്റെ നാലാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ഏക ഭാര്യയാണ് ഉത്തമം. എക്സ്ട്രീം കേസിൽ ഒന്നിലേറെ കെട്ടാമെങ്കിലും ഏക ഭാര്യയാണ് ഉത്തമം, ഒരു ഭാര്യയാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞത്? ഒന്ന്, പെൺകുട്ടികളെ ജീവനോട് കുഴിച്ചിട്ട് കൊല്ലുകയാണ്. രണ്ട്, പുരുഷന്മാരുടെ എണ്ണം കുറവും സ്ത്രീകളുടെ എണ്ണം കൂടുതലുമായി യുദ്ധങ്ങൾക്ക് ശേഷം പട്ടാളക്കാർ മരിച്ചു. മൂന്ന്, എല്ലാ പുരുഷന്മാരും കല്യാണം കഴിക്കാൻ പറ്റില്ല, ചില പുരുഷന്മാർ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും, ചില പുരുഷന്മാർക്ക് അപസ്മാര രോഗം ഉണ്ടാവും, പല കാരണങ്ങളാൽ പുരുഷന് കല്യാണം കഴിക്കാൻ പറ്റിയാൽ. അപ്പോൾ കല്യാണം കഴിക്കാത്ത പുരുഷനോട് മാറ്റി നിന്ന് കഴിഞ്ഞാൽ സമൂഹത്തിൽ ഒരുപാട് പെൺകുട്ടികൾ വിവാഹം കഴിക്കാൻ നിൽക്കും, അപ്പോൾ പ്രോസ്റ്റിറ്റ്യൂഷന് അളവ് കൂടും, മറ്റൊരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് എല്ലാ സ്ത്രീകളെയും സംരക്ഷിക്കാൻ വേണ്ടി പ്രവാചകൻ പറഞ്ഞു, പുരുഷന്മാർക്ക് ഒന്നിലേറെ സ്ത്രീകളെ വിവാഹം കഴിക്കാം. അതുകൊണ്ട് എന്ത് പറ്റി? എല്ലാ സ്ത്രീകൾക്കും ഭർത്താക്കന്മാരെ കിട്ടി. ഇപ്പോൾ കേരളത്തിന് കഥ എടുക്കുക, 1000 പുരുഷന്മാർക്ക് 1072 സ്ത്രീകളാണ്. ഞങ്ങളെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികൾക്കും 1000 പുരുഷന്മാർ 1000 സ്ത്രീകളെ കല്യാണം കഴിച്ചാൽ 72 പെൺകുട്ടികൾക്ക് ഭർത്താക്കന്മാരില്ല. 72 സ്ത്രീകൾക്ക് ഭർത്താക്കന്മാരില്ലാത്തതിനാൽ ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനിടയിൽ വിവാഹപ്രായം 22, 24, 26, 28 ഇപ്പോൾ 28 വയസ്സിലെ ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും പെൺകുട്ടികളെ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇതേ കേരളത്തിലുള്ള മുസ്ലിം സർക്കാർ ഉദ്യോഗസ്ഥന് ഒരു പെണ്ണിനെ കെട്ടാൻ പറ്റുള്ളൂ, സർക്കാർ ഉദ്യോഗസ്ഥം അല്ലാത്ത പുരുഷന്മാർക്ക് സമ്പത്തൊക്കെ ഉള്ളവർ ഒന്നിലേറെ കെട്ടാൻ തുടങ്ങി. അതുകൊണ്ട് എന്തുപറ്റി? 1000 പുരുഷന്മാർക്ക് 1072 സ്ത്രീകളാണെങ്കിലും എല്ലാ പെൺകുട്ടികൾക്കും പുരുഷന്മാരെ കിട്ടി. അതുകൊണ്ട് മുസ്ലിങ്ങളുടെ മാരേജബിൾ ഏജ് ഇപ്പോഴും 18-19 വയസ്സ് നിൽക്കുകയാണ്. പ്രവാചകന് നിയമം ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ ഹിന്ദുക്കും ക്രിസ്ത്യാനിക്കും കേരളത്തിൽ പറ്റിയ പോലെ 28 വയസ്സായാലും കല്യാണം കഴിക്കാതെ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഞങ്ങളുടെ ക്രിസ്ത്യാനിടയിലും ഹിന്ദുക്കളുടെ ഇടയിലും ഒരുപാട് ലവ് ജിഹാദ് നടക്കുന്നു, നിങ്ങൾ കേട്ടോ? ലവ് ജിഹാദ് ഭയങ്കര പരിപാടി. കേരളത്തിൽ അങ്ങനെ ലവ് ജിഹാദ് ഒന്നുമില്ല. ഹിന്ദു യുവാക്കന്മാർ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കിട്ടുന്നതും, ക്രിസ്ത്യൻ യുവാക്കന്മാർ ഹിന്ദുവിനെയും മുസ്ലിമിനെയും കിട്ടുന്നതും, മുസ്ലിം യുവാക്കന്മാർ ഹിന്ദുവിനെയും ക്രിസ്ത്യാനി പെൺകുട്ടിയെ കിട്ടുന്ന ഈക്വൽ നമ്പറാണ്. ഒരു വ്യത്യാസമല്ല കേട്ടോ, ഞാൻ എൻ്റെ കണക്കെടുത്തിട്ടുണ്ട്. ലവ് ജിഹാദ് ഇല്ല. ഇനി എന്തുകൊണ്ടാണ് ഈ ലവ് ജിഹാദിന് പോകുന്നത്? രണ്ട് കാരണമാണ്. ഒന്ന്, ഇവിടെ 28 വയസ്സായാലും കല്യാണം കഴിക്കാൻ പറ്റിയല്ല. 1000 പുരുഷന്മാർ 1072 സ്ത്രീകളെ കെട്ടാൻ പോയിട്ട് എക്സസ് പെൺകുട്ടികളെ കെട്ടാതെ ഇവിടെ വിവാഹപ്രായം 28 വയസ്സ് വരെയാണ്. പിന്നെ കല്യാണം കഴിക്കണമെങ്കിലോ മുടിഞ്ഞ സ്ത്രീധനം, ഒടിഞ്ഞ സ്ത്രീധനം. ഞാൻ DGP ആയിട്ടിരിക്കുമ്പോൾ എൻ്റെ മോളുടെ കല്യാണം ആലോചിക്കാൻ ഒരുത്തം വന്നു.
സാറ് ശ്രീധനമൊക്കെ പിടിക്കാൻ അധികാരമുള്ള ആളാണെന്ന് ഞങ്ങൾക്ക് അറിയാം. പക്ഷേ എത്ര കോടി രൂപയും എത്ര കിലോ സ്വർണം തരും? നമ്മൾ എഴുന്നക്കടയെന്ന് പറഞ്ഞു. ഇനി അധികം നീ നിന്നാൽ അപകടം, നീ എഴുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെയാണ് ശ്രീധനം. ഈ സമയത്തായിരിക്കും ഒരു സ്മാർട്ട് മുസ്ലിം വന്ന് ഐ ലവ് യു എന്ന് പറയും. അവളങ്ങ് പോ, ശ്രീധനം കൊടുക്കണ്ട, മറ്റു പ്രശ്നമൊന്നുമില്ലല്ലോ. അതിന് ലവ് ജിഹാദ് എന്ന് വിളിച്ചിട്ടുള്ള കാര്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ പ്രവാചകനുണ്ടാക്കിയ നിയമമാണ് മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടികൾക്ക് 28 വയസ്സിലെ കെട്ടാതെ നിൽക്കുകയും ശ്രീധനം കൊടുക്കാൻ വകയില്ലെങ്കിൽ കെട്ടാതെ നിൽക്കുകയും ചെയ്യുന്ന അവസ്ഥയിലാണ് പെൺകുട്ടികളെ രക്ഷിച്ചത്. അത്ഭുതകരമായൊരു മാറ്റമാണ്. ഇനി ലോകത്തിലെല്ലാ രാജ്യത്തും ഏത് കമ്പനി തുടങ്ങിയാലും ഒരു സ്ത്രീയെ വിളിച്ച് പകുതി നഗ്നയാക്കി ഫോട്ടോ എടുത്ത് ആണ് പരസ്യം. ഇസ്ലാമിക രാജ്യത്ത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ സ്ത്രീയുടെ നഗ്നത കാണിച്ച് ഒരു കമ്പനിയും പരസ്യം ഉണ്ടാക്കാൻ പറ്റിയില്ല? യൂറോപ്പിലും അമേരിക്കയിലും മുക്കിന് വേശ്യാലയമാണ്. സൗദി അറേബ്യയിലും കുവൈറ്റിലും വേശ്യാലയം നടത്താൻ പറ്റുമോ? തല വെട്ടു, അപ്പോഴെ തല വെട്ടി ദൂരകളിൽ. അപ്പോൾ സ്ത്രീകളുടെ നഗ്നത കാണിച്ച് ബിസിനസ് നടത്തുക, മുക്കിന് വേശ്യാലയം നടത്തുക, സ്ത്രീകളെ വിൽക്കുക, വാങ്ങുക, വാടക കൊടുക്കുക, ഇതൊന്നും ഇസ്ലാമികരായ നടക്കില്ല. കാരണം പ്രവാചകൻ, പരിസ പ്രവാചകൻ സ്ത്രീകളെ രക്ഷിച്ച്, സ്ത്രീകളുടെ മാന്യത രക്ഷിച്ച്, സ്ത്രീകളെ വിൽക്കുകയും വാങ്ങുകയും വാടക കൊടുക്കുന്ന പരിപാടി പരിപൂർണ്ണമായിട്ട് അവസാനിപ്പിച്ചു. അവിടെ നീതി ഉറപ്പാക്കി, സാമൂഹ്യ വ്യവസ്ഥ പ്രവാചകൻ കൃത്യമായിട്ട് നടപ്പാക്കി. 7-ാമതായിട്ട് പ്രവാചകൻ കൈവച്ചത് മതേതരത്വം എന്ന് പറയുന്ന സംഭവമാണ്. പ്രവാചകൻ ആദ്യമായി മക്കയിൽ നിന്ന് മദീനയിലേക്ക് യാത്ര ചെയ്യാൻ, മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയപ്പോൾ പ്രവാചകൻ അവിടെ ചെന്നിട്ട് ഒരു പ്രഖ്യാപനം നടത്തി. അതാണ് മദീന ഡോക്യുമെൻ്റ്. 42 പാരഗ്രാഫുള്ള ഒരു ഡോക്യുമെൻ്റ്, എൻ്റെ എൻ്റെ കോപ്പി ഇരിപ്പുണ്ട്. അത് തുടങ്ങുന്ന എങ്ങനെയാണെന്നറിയാമോ? മദീനയിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനികൾക്കും യഹൂദന്മാർക്കും ബഹുദൈവ വിശ്വാസികൾക്കും മുസ്ലിങ്ങൾക്കും ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിക്കുന്ന ഒരു ജീവിതം ഞാൻ വാഗ്ദാനം ചെയ്യുകയാണ്. ഏകോദര സഹോദരങ്ങളെപ്പോലെ പ്രവാചകൻ മദീനയിൽ ചെല്ലുമ്പോൾ മദീനയുടെ ജനസംഖ്യ 11,500 4,000 ക്രിസ്ത്യാനി, 2,000 യഹൂദന്മാർ, 2,500 നീഗ്രോകളും മറ്റ് ബഹുദൈവ വിശ്വാസികളും, 1,500 മുസ്ലിം, ഇത്രയേ ഉള്ളൂ മദീനയിലെ ജനസംഖ്യ. പ്രവാചകൻ 7 ഭരിച്ചു. എന്നിട്ട് എന്ത് പറ്റിയേ? മുസ്ലിങ്ങളുടെ അംഗസംഖ്യ 300 1,800 വരെ വന്നു. ക്രിസ്ത്യാനിയുടെ അംഗസംഖ്യ കുറഞ്ഞോ? ഇല്ല. 12 യഹൂദ ഗോത്രങ്ങളുണ്ടായിരുന്നു അവിടെ. അതിൽ 2 ഗോത്രങ്ങൾ പ്രവാചകനെ കൊല്ലാൻ വേണ്ടി മക്കാരോട് കൂടാലോചന നടത്തി. പിടികൂടി 2 ഗോത്രത്തിലെ 46 പുരുഷന്മാരെ കൊന്നു, വധിക്കേണ്ടി വന്നു. അപ്പോൾ പ്രവാചകനെ കൊല്ലാൻ ശ്രമിച്ച മുഖ്യനുണ്ട്. അവൻ്റെ ഭാര്യ വന്ന് പറഞ്ഞു, എൻ്റെ അച്ഛനും ഭർത്താവും കൊല്ലപ്പെട്ടു, ജനങ്ങൾ എന്നെ ചിലപ്പോൾ ഉപദ്രവിക്കും. പ്രവാചകൻ പറഞ്ഞു, നിനക്ക് സുരക്ഷിത സ്ഥാനം എവിടെയെന്ന് വെച്ചാൽ അങ്ങോട്ട് ഞാൻ പറഞ്ഞു വിടാം. ഇനി അതല്ല നിനക്ക് എൻ്റെ ഭാര്യയുടെ സുരക്ഷമായിട്ട് ജീവിക്കണോ, നിനക്ക് സ്വീകരിക്കാമെന്നോ? അങ്ങനെ അവൾ പ്രവാചകൻ്റെ ഭാര്യാസ്ഥാനം സ്വീകരിച്ചു. പ്രവാചകൻ്റെ ഭാര്യാസ്ഥാനം സ്വീകരിച്ച് 6 കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ പ്രസവിച്ചു. പ്രവാചകൻ അറിയാം തന്നെ കൊല്ലാൻ വന്നുകൊണ്ട് കുഞ്ഞായി പ്രസവിച്ചിരിക്കുന്നത്. പ്രവാചകൻ ആ തന്നെ കൊല്ലാൻ വന്നുകൊണ്ട് കുഞ്ഞിനെ, ആ യഹൂദ സ്ത്രീ പ്രസവിച്ച കുഞ്ഞിനെ സ്വന്തം മകനായി സ്വീകരിച്ച് വളർത്തിയ പ്രവാചകൻ. ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ട മതേതരത്വം. 7 ഭരിച്ച ശേഷം മദീനയിലെ പോപ്പുലേഷൻ ഏതാണ്ട് അതുപോലെ നിന്നു. എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യം കൊടുത്തു. തന്നെ കൊല്ലാൻ യഹൂദന്മാർ ഗുഡാലോചന നടത്തിയ ശേഷം പ്രവാചകൻ ഒബേക്കറും ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഡെഡ് ബോഡി വന്നു. കണ്ടപ്പോഴേ അറിയാം യഹൂദനൊരു ഡെഡ് ബോഡിയാണ്. പ്രവാചകൻ എഴുന്നേറ്റ് നിന്ന് വന്നിച്ചു, ഡെഡ് ബോഡിയാണ്. തിരിച്ചു വന്നപ്പം ഒബേക്കർ ചോദിച്ചു, എന്തോ പ്രവാചകയെ കാണിച്ചേ, നമ്മളെ കൊല്ലാൻ വന്ന യഹൂദൻ്റെ ഒരു ഡെഡ് ബോഡിയല്ലേ പോയേ, അതിനെന്തിനാണ് വന്നിച്ചത്? പൈസ പ്രവാചകൻ പറഞ്ഞു, അത് യഹൂദൻ്റെ ഡെഡ് ബോഡിയല്ല ഒബേക്കറേ, അതൊരു മനുഷ്യൻ്റെ ഡെഡ് ബോഡിയാണ്. മനുഷ്യൻ്റെ ഡെഡ് ബോഡിയെ നമ്മൾ വന്നിക്കണം. പ്രവാചകൻ തുടങ്ങി വെച്ച ആ വലിയ സംഭവം ഏറ്റെടുത്തത് പോലീസാണ്. പോലീസ് എസ് ഐ ജീപ്പിൽ ഇങ്ങനെ പോകുമായിരിക്കും, അപ്പോഴായിരിക്കും ഒരു ഡെഡ് ബോഡി പാസ് ചെയ്യുന്നത്. എസ് ഐ ജീപ്പ് നിർത്തും, ഇറങ്ങി വന്ന ബോഡി വന്നിക്കുക, ഏത് മതോജാതെ നോക്കത്തിൽ വന്നിക്കും. ബോഡി പോയി കഴിഞ്ഞ് എസ് ഐ ജീപ്പിൽ കയറി പോകുള്ളൂ. വെട്ടി ഞുറുക്കപ്പെട്ട ഒരു ശരീരമാണ്. ഞങ്ങൾ ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടം നടത്താൻ പോകും. ഞങ്ങളെന്ത് ചെയ്യും? തൊപ്പി പൊക്കി ഡെഡ് ബോഡിയെ വന്നിക്കും. എന്നിട്ട് തൊപ്പി തിരിച്ചു വെച്ചിട്ടാണ് ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും. ശവത്തെ വന്നിക്കണമെന്ന് ലോകത്തെ പഠിപ്പിച്ച പ്രവാചകൻ്റെ മാതൃകയാണ് പോലീസ് എടുത്തിരിക്കുന്നത്. ഇസ്ലാമിക ഭാഷയിൽ വന്ദനത്തിന് കൊടുത്ത വാക്കാണ് സലാം. സലാം അലൈക്കും അങ്ങോട്ടും ചൊല്ലും വിഷയാണ്. അലൈക്കും സലാം എന്ന് തിരിച്ചു പറയും. സലാം എന്ന് വന്ദനം. ഈ സലാമാണ് പോലീസിൻ്റെ സല്യൂട്ടിന് ഉള്ള ഒറിജിനൽ വാക്ക്. സലാം അറബി ഭാഷയിലും ഉറുദുവിലും ഹിന്ദിയിലുമൊക്കെ സലാം സല്യൂട്ടാണ്. സലാം, ആ സലാം ഡെഡ് ബോഡി കൊടുക്കുകയാണ്.
യഹൂദന ഡെഡ് ബോഡി കൊടുത്തത്, മുസ്ലിമിൻ്റെ ഡെഡ് ബോഡി അല്ല. ഏത് മനുഷ്യനായാലും കൊള്ളാം, ഏത് ജാതി മതം ആണെങ്കിലും കൊള്ളാം, അവന് ഈക്വൽ റെസ്പെക്റ്റ് കൊടുക്കണം. പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചു. പ്രവാചകൻ ജീവിതത്തിൻ്റെ അവസാനം അറഫ പ്രസംഗം, നമ്മളത് വായിച്ചാലുണ്ടല്ലോ, ശരീരം രോമാഞ്ചം കൊണ്ടുപോകും ആ പ്രസംഗം. എൻ്റെ ഇരിപ്പുണ്ട് ആ പ്രസംഗം. ഞാൻ ചരിത്രം മാറ്റിമറിച്ച 100 പ്രസംഗങ്ങൾ എന്നൊരു പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, ഡിസി ബുക്ക്. അവിടെ ഞാൻ പ്രവാചകൻ്റെ അറഫ പ്രസംഗം ഒരു പ്രസംഗമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് 100,000 പേര് കേക്കെ, 1,500 പേര് റിപ്പീറ്റേഴ്സായിട്ട് ഏറ്റുപറച്ചിലുകാർ പറഞ്ഞുകൊണ്ടിരിക്കുക. പ്രവാചകൻ ആ പ്രസംഗത്തിൽ പറഞ്ഞു, ലോകത്തുള്ള ക്രിസ്ത്യാനികളും യഹൂദന്മാരും മുസ്ലിങ്ങളും പുറജാതിക്കാരും ഏകോദര സഹോദരൻ കളപ്പോൾ ജീവിക്കുന്ന ലോകം നമുക്കുണ്ടാക്കണം. ആ മതേതരത്വം പറഞ്ഞിട്ടാണ് പ്രവാചകൻ അറഫ പ്രസംഗത്തിൽ ലോകത്തോട് ഇവിടെ പറയുന്നത്. സർഗാരോണ ചെയ്യുന്ന തൊട്ട് മുമ്പുള്ള പ്രസംഗമാണ്. എല്ലാ മതങ്ങളെയും ബഹുമാനിച്ചു. ലോകത്തിലെ എല്ലാ സ്ഥലത്തും ജാതി വ്യവസ്ഥ ഉണ്ടായിരുന്നു. ഈജിപ്റ്റുകാർക്ക് 4 ജാതി, റോമിൽ ചെന്ന് കഴിഞ്ഞാൽ പെട്രീഷ്യൻ, പ്ലീബിയൻ, കോമണർ, കുറേ ജാതികൾ. ഗ്രീസിൽ ചെന്നാൽ 4 ജാതി. ഇന്ത്യയിൽ വന്നാലോ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. 1881 ബ്രിട്ടീഷുകാരെ 7,462 ജാതികളെ വേർതിരിച്ചിട്ടുണ്ട് ജാതി സെൻസസിൽ. പ്രവാചകൻ എന്ത് ചെയ്തു? എല്ലാ ജാതിയും തുല്യമായി കരുതി. പ്രവാചകൻ മക്കയിൽ നിന്ന് മദീനയിലോട്ട് ഓടുകയാണ്. കൂടെ കൊണ്ടുപോയി ആരാണ്? മുസ്ലിമിനാണ്? അല്ല, ബഹുദൈവ വിശ്വാസിയായ ഒരു നീഗ്രോയെ കൊണ്ടുപോയി വഴികാട്ടിയായിട്ട്. ആ നീഗ്രോവാണ് പ്രവാചകനെ മക്കയിൽ നിന്ന് മദീനയിലോട്ട് കൊണ്ടുവന്നത്. പ്രവാചകൻ ആദ്യത്തെ മുസ്ലിം പള്ളി ഉണ്ടാക്കി. കയറി മണിയടിച്ച് വാങ്ങു വിളിക്കണം. ആരെയാണ് ഏൽപ്പിച്ചത്? മുസ്ലിമിനാണോ? അല്ല, ഒരു നീഗ്രോയെ. പിന്നോക്ക ജാതിക്കാരനാണ് നീഗ്രോ. ആ നീഗ്രോ കയറി മണിയടിച്ച് വാങ്ങു വിളിച്ചു. ഒരു നീഗ്രോയ്ക്ക് അദ്ദേഹം മോചനം കൊടുത്തു. ആ നീഗ്രോയെ ഒരു അറബി സ്ത്രീ കല്യാണം കഴിച്ചു. അവസാനം ആ നീഗ്രോ അറബി സ്ത്രീയെ പുറന്തള്ളി. ആ സ്ത്രീ സങ്കടം പറഞ്ഞു പ്രവാചകൻ്റെ അടുത്ത്. പ്രവാചകൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ ഭാര്യാസ്ഥാനം വഹിച്ചിട്ട് എൻ്റെ വീട്ടിലോട്ട് വന്നോളാം. ആ നീഗ്രോ പുറന്തള്ളിയ സ്ത്രീയെ പ്രവാചകൻ സ്വന്തം ഭാര്യയായിട്ട്, നീഗ്രോയുടെ ഭാര്യ ഒന്നും കരുതിയില്ല, ഭാര്യാസ്ഥാനം കൊടുത്ത് വീട്ടിൽ താമസിപ്പിച്ചു. ഇവിടെയാണ് പ്രവാചകൻ ജാതിൻ്റെ കപ്പസ്ഥായി മാറി. ഇന്ത്യയിലെ ജാതി വ്യവസ്ഥ ഉണ്ടായിരുന്നു. ഒരു മതത്തിനൊക്കെ അതിനെ മറികടക്കാൻ പറ്റിയില്ല. ഇന്ത്യയിൽ ക്രിസ്തുമതം വന്നു. ക്രിസ്ത്യാനിടയിൽ ഏത് ജാതിയും ചേർന്ന് അപ്പോഴേ മനസ്സിലാവും. പുലയൻ ക്രിസ്ത്യാനിയായപ്പോനെ പൂക്കറി എന്ന് വിളിച്ചു, കുറവൻ ക്രിസ്ത്യാനിയായപ്പോനെ കൂക്കറി എന്ന് വിളിച്ചു, പറയാൻ ക്രിസ്ത്യാനിയായപ്പോനെ പാക്കറി എന്ന് വിളിച്ചു. ചങ്ങനാശ്ശേരിയിലെ കത്തീഡ്രൽ പള്ളിയിൽ 100 മീറ്റർ അപ്പുറത്ത് വേറൊരു പള്ളി പണിഞ്ഞു, പുതു ക്രിസ്ത്യാനിക്കൊരു പള്ളി. പുലയൻ ക്രിസ്ത്യാനിയവൻ ആ പള്ളി കയറിക്കണം, ഈ പള്ളി കയറിക്കൂടാ. ഇന്ത്യയിൽ സിഖ് മതം വന്നു. സിഖ് മതത്തിൻ്റെ ജാതി വ്യവസ്ഥ കയറി. ഗുരുനാനാക്കിൻ്റെ സന്ധി പരമ്പരപ്പെട്ട ബേഡികളായി. ഒരു വൈശ്യൻ സിഖ് മതം ചേർന്നവനെ ബാബാ സിഖാക്കി മാറ്റി. പക്ഷേ ഇസ്ലാം ഇന്ത്യയിൽ വന്നു. ഇസ്ലാമിക ജാതി വ്യവസ്ഥയെ മറികടന്നു. ഒരു മുസ്ലിം മുസ്ലിമാവുന്നതിന് മുമ്പ് ബ്രാഹ്മണനാണോ, ക്ഷത്രിയനാണോ, വൈശ്യനാണോ, ശൂദ്രൻ അറിയാൻ പറ്റുമോ? അറിയാൻ പറ്റിയില്ല. കംപ്ലീറ്റ് ആളുകളെ അതിനകത്ത് സ്വീകരിച്ചു. മാലിക്യബിൻ ദിനാർ കൊടുങ്ങല്ലൂർ വന്നു. 72 പുരുഷന്മാർ മാത്രമേ ഉള്ളൂ. സമുദ്രരാജാവ് പറഞ്ഞു, നിങ്ങൾ പുരുഷന്മാർ മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് ഭാര്യമാരായിട്ട് ഞങ്ങളിവിടുന്ന് ഹിന്ദു സ്ത്രീകളെ തരാം. 72 ഹിന്ദു സ്ത്രീകളെ കൊടുത്തു, നാനാ ജാതിയിൽപ്പെട്ട ഹിന്ദു സ്ത്രീകളെ. ഒരു ബ്രാഹ്മണ സ്ത്രീ ഉണ്ടായിരുന്നു. ആ ബ്രാഹ്മണ സ്ത്രീ വിവാഹം കഴിച്ച ആ ബ്രാഹ്മണ സ്ത്രീയുടെ സന്ധി പരമ്പരയാണ് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റുമാരുടെ പണക്കാട് ഷിഹാബ് തങ്ങളുടെ കുടുംബം. അവരുടെ അമ്മ മാത്രം ബ്രാഹ്മണ സ്ത്രീയാണ്, ബാക്കിയൊക്കെ നാനാജാതി മതസ്ഥരായ സ്ത്രീകളാണ്. ഇവിടുത്തെ ഇന്ത്യ കേരളത്തിലെ ഏത് മുസ്ലിമിനെ എടുത്താലും 10% മുസ്ലിങ്ങളുടെ അങ്സസ്റ്റർ അറബികളാണ്. ബാക്കി 90% മലയാളികളാണ്. എല്ലാ മുസ്ലിമിൻ്റെയും മൈട്രോകോണ്ട്രിയൽ DNA, അമ്മയുടെ DNA എടുത്താൽ ഇന്ത്യ കേരളത്തിലെ നാനാജാതിയിൽപ്പെട്ട ഹിന്ദു മൈട്രോകോണ്ട്രിയൽ DNA ആണ് ഇവിടുത്തെ മുസ്ലിമിൻ്റെ മുഴുവൻ. ഒരു മുസ്ലിമിനും പറയാനൊക്കത്തില്ല അവൻ്റെ അപ്പൻ ഇന്ന ജാതി എന്ന് ഒന്നാണ്. കാരണം മറ്റൊരു മതത്തിനും ജാതിയെ മറികടക്കാൻ പറ്റിയില്ല, ഇസ്ലാമിന് മാത്രം ജാതിയെ മറികടക്കാൻ പറ്റി. എല്ലാ മതങ്ങളെയും എല്ലാ ജാതികളെയും കോർത്തിണക്കി പ്രവാചകനൊരു അത്ഭുത ലോകം സൃഷ്ടിച്ചു. തൻ്റെ 22 കൊല്ലത്തെ ജീവിതകാലത്ത് 40-ാം വയസ്സിൽ മലാഹ ദൈവവചനം പറഞ്ഞു കൊടുത്ത ശേഷം 21 വർഷം കൊണ്ട് ലോക ചരിത്രം പ്രവാചകൻ മാറ്റിമറിച്ചു. പ്രവാചകൻ സ്വർഗാരോഹണം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 4 കാലിഫമാർ വരികയാണ്. അത് 2 കാലിഫമാർ അമ്മായിപ്പന്മാരാണ്, അബൂബക്കറും പിന്നെ ഉമറും. പിന്നെ വരുന്ന 2 കാലിഫമാർ മരുമക്കളാണ്, അലിയും നമ്മുടെ രണ്ടുപേരും മരുമക്കൾ. 2 അമ്മായിപ്പം കാലിഫയും 2 മരുമക്കൾ കാലിഫയാണ്. ഈ കാലിഫയുടെ കാലം എത്തിയപ്പോഴേക്കും ഇസ്ലാം 4 വയസ്സിൽ നിന്ന് ആക്രമിക്കപ്പെട്ടു. പ്രവാചകൻ അങ്ങോട്ട് ആരെ ആക്രമിക്കാൻ പോയിട്ടില്ല,
ബദർ യുദ്ധം നടക്കുന്നത് മക്കയിൽ ഇങ്ങോട്ട് ആക്രമിക്കുകയാണ്. ഉഹൂദ് യുദ്ധം നടക്കുന്നത് മക്കയിൽ നിന്ന് ഇങ്ങോട്ട് ആക്രമിക്കുകയാണ്, പ്രവചനം അങ്ങോട്ട് പോയില്ല. ഖണ്ഡക് യുദ്ധം നടത്തുന്നത് മക്കയിൽ നിന്ന് ഇങ്ങോട്ടാണ്, പ്രവചനം അങ്ങോട്ട് പോയില്ല. പ്രവചനം അങ്ങോട്ട് ആരും ആക്രമിച്ചിട്ടില്ല. ഇങ്ങോട്ട് മൂന്ന് ആക്രമണവും വന്നു, ആക്രമണമെന്ന് പ്രവാചകൻ പറഞ്ഞു. നമ്മളിവിടെ മെദീനയിൽ വെച്ച് ഇതിനെ നേരിടാൻ പോയാൽ സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെടും, കൊല്ലപ്പെടുന്നെങ്കിൽ പുരുഷന്മാർ മാത്രം കൊല്ലപ്പെട്ടാൽ മതി. അദ്ദേഹം മെദീനയിൽ നിന്നിറങ്ങി 20 കിലോമീറ്റർ അപ്പുറത്ത് പോയി മക്കയിലെ സൈന്യത്തെ നേരിട്ടു. പ്രവാചകൻ്റെ യുദ്ധത്തിൽ 200 താഴെ പേരെ മരിച്ചിട്ടുള്ളൂ, less than 200 people. പ്രവാചകൻ്റെ യുദ്ധത്തിൽ ഇങ്ങോട്ട് ഡിഫെൻസീവ് ആറാണ്, അങ്ങോട്ട് പോയി പ്രവാചകൻ ആരെ ആക്രമിക്കാൻ പോയിട്ടില്ല. പ്രവാചകൻ സർക്കാരിൻ്റെ ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴത്തേന് ക്രിസ്ത്യാനികൾ അറബി ദേശം ആക്രമിച്ച ഔബേക്കർ ആദ്യ യുദ്ധം ജയിച്ചു. അത് കഴിഞ്ഞ് 633 യമനും ഒമാനും ബഹ്റൈനും ഉൾപ്പെട്ട ഭൂപ്രദേശങ്ങൾ ഇസ്ലാമിൻ്റെ നിയന്ത്രണത്തിൽ വന്നു. 634 ഔബേക്കർ മരിക്കുമ്പോൾ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്ത്യാനികൾ ഇസ്ലാമിനെ ആക്രമിച്ച യുദ്ധമാണ്. അത് കഴിഞ്ഞ് ഉമർ ഭരണത്തിൽ വന്നു. ഉമർ 1636 ഇറാഖ് കീഴടക്കി, 637 പാലസ്തീനെ നാട് കീഴടക്കി, ഇപ്പോഴത്തെ ഇസ്രായേൽ മുഴുവൻ കീഴടക്കി. കീഴടക്കി അദ്ദേഹം ജെറുസലേമിൽ വന്നു. ജെറുസലേമിൽ വന്നപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഈ ശലോമോൻ്റെ ദേവാലയം എവിടെയാണ്? അവർ കണ്ടുപിടിച്ച് കൊടുത്തു ഇന്ന സ്ഥലത്താണ്. ഖലീഫ ഉമറോടെ പോയി അവിടെ ചെന്നിട്ട് ആ ദേവാലയം വൃത്തിയാക്കാൻ തീരുമാനിച്ചു. പട്ടാളക്കാരെല്ലാം കൂടെ വൃത്തിയായിക്കൊണ്ടിരിക്കുമ്പോൾ ഖലീഫ ഉമറും വസ്ത്രമൊക്കെ തീർത്ത് കെട്ടി വേസ്റ്റ് ചുമ്മാൻ തുടങ്ങി. ക്രിസ്ത്യാനികൾ മനഃപൂർവ്വം വേസ്റ്റ് കൊണ്ടിട്ട് ഈ യഹൂദന്മാരുടെ ദേവാലയത്തിൽ അതെല്ലാം ക്ലിയർ ചെയ്തു. ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വാങ്ക് വിളിച്ചു. ഖലീഫ ഉമർ പറഞ്ഞു, ഞാൻ 500 മീറ്റർ താഴെ പോയി നിസ്കരിച്ചിട്ട് വരാം. അവിടെ ഒരാൾ ചോദിച്ചു, അങ്ങനെ അവിടെ വന്ന് ഇവിടെ അങ്ങ് നിസ്കരിച്ചൂടെ? അതേ പറഞ്ഞു, അതല്ല, ഞാനിവിടെ നിസ്കരിച്ചാൽ കുറേ കാലം കഴിഞ്ഞ് മുസ്ലിങ്ങൾ പറയും ഇത് ഖലീഫ നിസ്കരിച്ച സ്ഥലമാണ്, അതുകൊണ്ട് ഇത് മുസ്ലിം പിള്ളിയാക്കണമെന്ന് പറയും. അതുകൊണ്ട് യഹൂദന്മാരുടെ സ്ഥലത്ത് ഞാൻ നിസ്കരിക്കും. അദ്ദേഹം താഴെ പോയി നിസ്കരിച്ചു. അദ്ദേഹം താഴെ പോയി നിസ്കരിച്ച സ്ഥലമാണ് നമ്മുടെ ഡോമിലെ പ്രസിദ്ധമായ മോസ്ക്, ഡോം മോസ്ക്. യഹൂദന്മാർക്ക് ദേവാലയം പുനഃപ്രതിഷ്ഠിച്ചു കൊടുത്തു, യഹൂദന്മാരെ കൊണ്ടു താമസിപ്പിച്ചു, അവർക്ക് വസ്തുക്കൾ കൊടുത്തു, അവരെ സംരക്ഷിച്ചു. ആ ദേവാലയം കുരിശുദ്ധകാലത്ത് ക്രിസ്ത്യാനികൾ വീണ്ടും തകർത്തു. മുസ്ലിങ്ങൾ 1103 വീണ്ടും പുനർനിർമ്മിച്ചു കൊടുത്തു. എപ്പോഴൊക്കെ യഹൂദന്മാരെ ക്രിസ്ത്യാനികൾ പീഡിപ്പിച്ച ഫെർണാണ്ട് ഇസബല 200,000 യഹൂദന്മാരെ കൊന്നു. സുൽത്താൻ ഖലീഫ പറഞ്ഞു, യഹൂദന്മാർ വരാൻ പറഞ്ഞു. 100,000 യഹൂദന്മാരെ സ്പെയിനിൽ നിന്നും പോർച്ചുഗലിൽ നിന്നും രക്ഷപ്പെടുത്തി ജെറുസലേമിൽ മറ്റിടത്ത് കൊണ്ട് താമസിപ്പിച്ചു. അത് കഴിഞ്ഞ് നെപ്പോളിയൻ്റെ കാലത്ത് 500,000 പേരെ യഹൂദന്മാരെ കൊന്നു. വീണ്ടും ഖലീഫ ഇവരെല്ലാം വിളിച്ച് ഈജിപ്തിലും ഇസ്രായേലും കൊണ്ട് താമസിപ്പിച്ചു. ഹിറ്റ്ലർ 60,000 യഹൂദന്മാരെ കൊന്നു. ബാക്കിയുള്ള യഹൂദന്മാരെ മുഴുവൻ കപ്പലിൽ കയറ്റി മുസ്ലിങ്ങൾ രക്ഷപ്പെടുത്തി. അമേരിക്കയിലോട് പോയവരെ മുഴുവൻ റോക്കലർ തടഞ്ഞു. ബ്ലാക്ക് സീ കാസ്റ്റ് കടക്കാൻ പോയവരെ ബ്രിട്ടീഷുകാർ തടഞ്ഞ് 4 കപ്പൽ മറിച്ചുള്ള യഹൂദന്മാരെ മുക്കിക്കൊന്നു ബ്ലാക്ക് സീയിലെ. ബാക്കിയുള്ള യഹൂദന്മാരെ മുഴുവൻ മുസ്ലിങ്ങൾ കൊണ്ടുവന്ന് സംരക്ഷിച്ച് താമസിപ്പിച്ചു. അങ്ങനെ ലോകത്തിന് എല്ലാ ഭാഗത്തുനിന്നും കൊണ്ടുവന്ന് സംരക്ഷിച്ച് താമസിച്ച യഹൂദനാണ് നന്ദി കെട്ടവൻ മുസ്ലിങ്ങളെ ഇപ്പോൾ 200,000 കഴിഞ്ഞ 15 കൊല്ലം കൊണ്ട് കൊന്നു കൊടുക്കിയത്. അവനെ ലോകത്തിൻ്റെ ഇടപാട് രക്ഷിച്ചുകൊണ്ട് താമസിപ്പിച്ച മുസ്ലിംക്കെതിരെയാണ് ഈ യഹൂദൻ, നന്ദികെട്ട യഹൂദൻ, ഈ ആക്രമണമൊക്കെ ഉണ്ടാക്കിയത്. ഇങ്ങോട്ട് ക്രിസ്ത്യാനികൾ ആക്രമിച്ചപ്പോൾ മുസ്ലിങ്ങൾ തിരിച്ച് സംരക്ഷിക്കാൻ വേണ്ടി മാത്രമേ തിരിച്ച് പോയുള്ളൂ. 638 ഇറാനിലെ പേർഷ്യക്കാർ ആക്രമിച്ചു. അവിടെ ചെന്നു ആ യുദ്ധത്തിൽ പേർഷ്യക്കാർ തോറ്റുപോയി. അങ്ങനെ പേർഷ്യ ഇസ്ലാമിൻ്റെ കൈ വന്നു. 641 അലക്സാണ്ട്രിയ മുസ്ലിങ്ങളുടെ കൈ വന്നു. 642 ഈജിപ്ത് മുഴുവൻ വന്നു. 641 അസർബൈജാൻ മുഴുവൻ വന്നു. 642 ഏഷ്യ മൈനർ തുർക്കി മുഴുവൻ അവരുടെ കയ്യിലായി. റൈറ്റ് സൈഡ് ഓഫ് ദ തുർക്കി മുഴുവൻ അവരുടെ കയ്യിലായി. 670 തുണീഷ്യ കയ്യിലായി. 680 അൾജീറിയ മുഴുവൻ കൈ വന്നു. മൊറിട്ടാനിയ മുഴുവൻ കൈ വന്നു. 711 ഇസ്ലാമിക സൈന്യം ജിബ്രാൾട്ടർ കടന്ന് വടക്കോട്ട് പോയി. ജിബ്രാൾട്ടർ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ താരിഖ് കടന്നുപോയ സ്ഥലം എന്നാണ്. താരിഖ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ സേനാധിനായകനാണ്. ആ താരിഖ് കടന്നുപോയ സ്ഥലം ജിബ്രാൾട്ടർ, ഒരു കടലൊടുക്കായി, പ്രസിദ്ധമായ കടലൊടുക്കാണ്. സ്പെയിനും പോർച്ചുഗലും 712 കൈ വന്നു. 712 സിൻഡ് പിടിച്ചു. മുസ്ലിങ്ങൾ മുഹമ്മദ് ബിൻ കാസിമിൻ്റെ നേതൃത്വത്തിൽ നിന്ന് സിൻഡ് പിടിച്ചു. അങ്ങനെ ഉത്തരാഫ്രിക്കയും സെൻട്രൽ ഏഷ്യയും മുഴുവൻ മുസ്ലിങ്ങളുടെ കൈ വന്നു. 1192 തറൈൻ യുദ്ധത്തിന് ശേഷം ഉത്തരേന്ത്യ മുഴുവൻ ഇസ്ലാമിൻ്റെ കൈ വന്നു. 1450 സെയ്ദുകളും ലോദികളും ഭരിക്കുമ്പോൾ ഇസ്ലാം ഇന്ത്യ കടന്ന് മലേഷ്യയിൽ പോയി. മലേഷ്യയും ഇന്തോനേഷ്യയും ഇസ്ലാം പിടിച്ചു. 1453 കോൺസ്റ്റാന്റിനോപ്പിൾ വീണു. എൻ്റെ തുർക്കിയും കോൺസ്റ്റാന്റിനോപ്പിളും മുസ്ലിങ്ങളുടെ കയ്യിലായി.
1992 മുസ്ലിങ്ങൾ പിന്മാറി സ്പെയിനിൽ നിന്ന്. അങ്ങനെ 3,30,000 ചതുരശ്ര കിലോമീറ്റർ ഇസ്ലാമിൻ്റെ കയ്യിൽ വന്നു. ഇസ്ലാം പോയ സ്ഥലത്തെല്ലാം അവർ അവിടുത്തെ ഒരു വിഭാഗത്തെ പ്രൊട്ടക്റ്റ് ചെയ്തു. മുസ്ലിങ്ങൾ ഇന്ത്യ വരുമ്പോൾ ഇന്ത്യ ഒരു 200 കൊല്ലത്തെ സിവിൽ വാറിന് ശേഷം തകർന്നടിഞ്ഞ ഒരു രാജ്യമായിരുന്നു. മുസ്ലിങ്ങൾ ഇന്ത്യ ഭരിച്ച് 400 വർഷം കൊണ്ട് ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും സമ്പൽ സമൃദ്ധമായ രാഷ്ട്രമാക്കി മാറ്റി. 1532 ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ പുസ്തകം യുട്ടോപ്യ എന്ന പുസ്തകം സർ തോമസ് മോർ, ആ യുട്ടോപ്യയുടെ തലസ്ഥാനം ലോകത്തിലെ ഏറ്റവും നല്ല ഭരണം നടക്കുന്ന ഭൂപ്രദേശം വേണം. അദ്ദേഹം തപ്പി നടന്ന ശേഷം യുട്ടോപ്യയുടെ തലസ്ഥാനം കോഴിക്കോട്. നിങ്ങളുടെ ഈ കോഴിക്കോടില്ലേ, അതാണ് സർ തോമസ് മോർ 1532 യുട്ടോപ്യയുടെ തലസ്ഥാനമാക്കിയ സ്ഥലം. 1662 മിൽട്ടൺ പാരഡൈസ് ലോസ്റ്റ് എഴുതുകയാണ്, സാത്താൻ്റെ സ്വത്തിനെ വർണ്ണിക്കണം, അവർണ്ണനീയമായ സ്വത്താണ്. മിൽട്ടൺ വാക്കുകൾ തപ്പി നടന്നു. അവസാനം അദ്ദേഹം എഴുതി, സാത്താൻസ് വെൽത്ത് ഈസ് ലൈക്ക് ദ വെൽത്ത് ഓഫ് ഹോർമൂസ് ആൻഡ് ഇൻഡ്. ഇറാൻ്റെയും ഒമാൻ്റെയും അടക്കമുള്ള കടലുകൾക്കാണ് ഹോർമൂസ് കടലൊടുക്ക്. ഹോർമൂസ് കടലൊടുക്കിനെ പുലിയും ഇന്ത്യയുടെ സമ്പത്ത് പുലിയും അളവറ്റതാണ് സാത്താൻ്റെ സമ്പത്ത്. മിൽട്ടൺ 1662 എഴുതുകയാണ്. ഈ 1662 ഷാജഹാനെ മകൻ ഔറംഗസീബ് അറസ്റ്റ് ചെയ്ത് അകത്തിട്ട് 4 കൊല്ലം കഴിഞ്ഞ് ഔറംഗസീബിൻ്റെ ഭരണം തുടങ്ങുന്ന കാലഘട്ടമാണ് ലോകത്തിലെ ഏറ്റവും സമൃദ്ധമായ കാലഘട്ടം. മിൽട്ടൺ പാരഡൈസ് ലോസ്റ്റ് പറയുന്നത് 2 സ്ഥലവും ഇസ്ലാമിക ഭരണത്തിലാണ്, ഹോർമൂസും ഇന്ത്യയും രണ്ടും ഇസ്ലാമിക ഭരണത്തിലാണ്. അങ്ങനെ ലോകത്തിലെ സമ്പത്തിൻ്റെ 4-ൽ 1 കയ്യിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യമായി ഇസ്ലാം ഇന്ത്യയെ മാറ്റി. ഇന്ത്യയിലെ ജനങ്ങളെ മുഴുവൻ ഇസ്ലാം സംരക്ഷിച്ചു. ഇന്ത്യയിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും വളരെ ഐക്യത്തോടുകൂടി ജീവിച്ചാണ്. ഇവിടെ ഒരു കലഹം ഉണ്ടായിരുന്നില്ല. ബ്രിട്ടീഷുകാരന് ഇന്ത്യ പിടിക്കണമെങ്കിൽ ഇന്ത്യയിലെ ഭരണാധികാരികൾ മുസ്ലിങ്ങളായിരുന്നു. ഡൽഹി ഭരിക്കുന്നത് മുസ്ലിമാണ്, ഔദ് ഭരിക്കുന്നത് മുസ്ലിമാണ്, ബംഗാൾ ഭരിക്കുന്നത് മുസ്ലിമാണ്, ഒറീസ ഭരിക്കുന്നത് മുസ്ലിമാണ്, ഹൈദരാബാദിലെ നൈസാം മുസ്ലിമാണ്, തെക്കേ ഇന്ത്യ ഭരിക്കുന്നത് ഹൈദരാലിയൻ ടിപ്പു ആണ്. അതുകൊണ്ട് എന്ത് ചെയ്തു, മുസ്ലിങ്ങൾക്കെതിരെ ഹിന്ദുക്കളെ തിരിക്കണം. അതിനവൻ രാമായണ കഥയെടുത്തം കൊണ്ട് വ്യാഖ്യാനിച്ച് കുഴപ്പമുണ്ടാക്കി. രാജ്യത്തെ ഭരണാധികാരികൾ കുഴപ്പക്കാരികളാണെങ്കിൽ വിദേശത്ത് വരുന്നവരുമായി ചേർന്ന് അവരെ പരാജയപ്പെടുത്താം. സുഗ്രീവൻ്റെ ചേട്ടൻ ബാലി കുഴപ്പക്കാരനായിരുന്നു, അതുകൊണ്ട് വിദേശ രാജ്യത്ത് നിന്ന് വന്ന ശ്രീരാമൻ്റെ കൂടെ കൂടി സുഗ്രീവൻ ബാലിയെ കൊന്ന് ബാലിയുടെ ഭാര്യയെ കല്യാണം കഴിച്ച് താരയെ കല്യാണം കഴിച്ച് ജീവിച്ചു. വിഭീഷണൻ രാവണൻ കുഴപ്പക്കാരനാണെന്ന് കണ്ടു, അതുകൊണ്ട് വിഭീഷണൻ എന്ത് ചെയ്തു, വിദേശത്ത് നിന്ന് വന്ന രാമൻ്റെ കൂടെ കൂടി ചേട്ടനെ കൊന്നിട്ട് ലങ്ക പിടിച്ചെടുത്തു. അപ്പോൾ ഇന്ത്യ ഭരിക്കുന്ന മുസ്ലിം കുഴപ്പക്കാരായതുകൊണ്ട് ഇന്ത്യക്കാർക്ക് വിദേശത്ത് നിന്ന് ബ്രിട്ടീഷുകാരെ ഞങ്ങളുടെ കൂടെ കൂടി നിങ്ങളുടെ രാജാവിനെ തോൽപ്പിക്കാം. രാമായണ കഥയെടുത്ത് വ്യാഖ്യാനിച്ച് ബ്രിട്ടീഷുകാർ കയ്യിൽ നിന്ന് പൈസ മുടക്കി വിഭീഷണനും സുഗ്രീവനും ഒക്കെ ക്ഷേത്രങ്ങളുണ്ടാക്കി ഇന്ത്യയിൽ, വളരെ ബോധപൂർവം ചെയ്തതാണ്. ഈ ആൻറ്റി ഇസ്ലാമിക് ഇതിനിടയ്ക്ക് അവൻ കുറേ കള്ള ചരിത്രം ഉണ്ടാക്കി ഇന്ത്യയിലെ ഹിന്ദുക്കളെ മുസ്ലിങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി. മുഗൾ സാമ്രാജ്യം ഇന്ത്യ ഭരിച്ചു, ഇന്ത്യയിലെ എല്ലാ ക്ഷേത്രവും സംരക്ഷിക്കപ്പെട്ടു. 5-8 ലക്ഷം ക്ഷേത്രം ഉണ്ടായിരുന്നു മുഗൾ സാമ്രാജ്യത്തിൽ. ഏതെങ്കിലും ക്ഷേത്രം മുസ്ലിങ്ങൾ ഭരിച്ചോ, നശിപ്പിച്ചോ? ഇല്ല. ബാബർ അയോധ്യ കണ്ടിട്ട് പോലും ഇല്ല. അയോധ്യയുടെ 250 കിലോമീറ്റർ അപ്പുറം വരെ ബാബർ വന്നുള്ളൂ. 1936 ബ്രിട്ടീഷുകാരുണ്ടാക്കിയ കള്ളക്കഥാണ് ബാബർ ഈ മസ്ജിദ്. ബാബർ ഒന്ന് ക്ഷേത്രം പൊളിച്ചിട്ട് പള്ളി വെച്ചത് ഷാജഹാൻ്റെ കാലത്താണ് പള്ളി വെച്ചത്. കള്ളച്ചരിത്രം ഉണ്ടാക്കി എന്തിനാണെന്നറിയാമോ, ഹിന്ദുക്കളെ മുസ്ലിങ്ങൾ തമ്മിലടിവുകയാണ്, അതിനുവേണ്ടിയാണ്. ബാബർ മരിക്കുമ്പോൾ ഒരു വിൽപ്പത്രം എഴുതി, ഹുമയൂണെ നീ ഹിന്ദുക്കളെ സംരക്ഷിക്കണം, അവരുടെ ക്ഷേത്രങ്ങളെ നീ സംരക്ഷിക്കണം, ഒരു ഹിന്ദുവിനും മനപ്രയാസം ഉണ്ടായിക്കളയരുത്. ഹിന്ദുക്കളെ സംരക്ഷിക്കാനാണ് ബാബർ വിൽപ്പത്രത്തിൽ എഴുതിയത്. ഹുമയൂൺ രാജ്യം നഷ്ടപ്പെട്ടു, ഓടി അവൻ ഓടി ഭാര്യ പൂർണ്ണ ഗർഭിണി. ഉമർകോട്ടിലെ ഹിന്ദു രാജാവ് പറഞ്ഞു, ബാ ഹുമയൂണെ എൻ്റെ വീട്ടിൽ താമസിക്കാൻ മതി. ഉമർകോട്ടിൽ രാജാവിൻ്റെ വീട്ടിൽ ഹുമയൂണും ഭാര്യയും താമസിക്കുമ്പോൾ ഹുമയൂണിൻ്റെ ഭാര്യ അക്ബറെ പ്രസവിച്ചു. 1542 അർദ്ധരാത്രി 11 മണിക്ക് ഉമർകോട്ട് രാജാവിൻ്റെ ജ്യോതിഷ്യൻ വന്നു, ജാതകം നോക്കിയിട്ട് പറഞ്ഞു, ഓ ഈ കുട്ടിയുണ്ടല്ലോ, ഭഗവാൻ കൃഷ്ണൻ ജനിച്ച അഷ്ടമി രോഹിണിക്കാണ് ജനിച്ചിരിക്കുന്നത്, ഈ കുട്ടി വലിയൊരു സാമ്രാജ്യ രാജാവായിത്തീരും. ഹിന്ദു രാജാവിൻ്റെ അവിടെയാണ് അക്ബറെ പ്രസവിച്ച് വീഴ്ച. അവസാനം ഇപ്പോഴും പാകിസ്ഥാൻ പാർലമെൻറ്റിൽ ഉമർകോട്ടിൽ രാജാവിൻ്റെ പിൻഗാമി നോമിനേറ്റഡ് MP ആണ്. ഇപ്പോഴും 500 വർഷം കഴിഞ്ഞിട്ടും ഉമർകോട്ടിൽ രാജാവ് ആ അക്ബർ ഭരണത്തിൽ വന്നു. അക്ബർ എന്ത് ചെയ്തു, തൻ്റെ പ്രധാനമന്ത്രിക്ക് അപ്പോയിൻ്റ് ചെയ്തു.
ആരെ? ബീർബലിനെ, ഒരു ബ്രാഹ്മണനെ. അക്ബർ തൻ്റെ ധനകാര്യമന്ത്രിയാക്കി. ആരെ? രാജാ തോണ്ടർമാൽ, ഒരു വൈശ്യനെ, ഹിന്ദുവിനെയാക്കി. തൻ്റെ സൈന്യത്തിൻ്റെ സർവ്വസൈന്യാധിപൻ മാൻസിംഗിനെയാക്കി. മുസ്ലിമിനെ ഇല്ലാക്കിയത് ഒരു രജപുത്രൻ മാൻസിംഗിനെ ആക്കി. അക്ബറുടെ മന്ത്രിസഭയിൽ 12 മന്ത്രിമാരുണ്ടായിരുന്നു. 8 പേരും ഹിന്ദുക്കളാണ്. 8 പേരും. അക്ബറുടെ സൈന്യത്തിന് 80% ഹിന്ദുക്കളാണ്. ഇസ്ലാമിക സൈന്യമൊന്നുമല്ല, ഹിന്ദുക്കളാണ്. കംപ്ലീറ്റ്. അക്ബർക്ക് 5 ഭാര്യമാരുണ്ടായിരുന്നു. അക്ബറുടെ പ്രധാന ഭാര്യ ജോദാബായി ഹിന്ദുവാണ്. ആ ജോദാബായി പ്രസവിച്ചാണ് ഹുമയൂണിനെ. ആ ഹിന്ദു ഭാര്യയുടെ മകനെയാണ് പിൻഗാമിയായ ജഹാംഗീറിനെ ആക്കിയത്. ഈ ഹിന്ദു ഭാര്യയോട് ഇസ്ലാം മതം സ്വീകരിക്കാൻ അക്ബർ പറഞ്ഞോ? ഇല്ല. അക്ബർ എന്ത് ചെയ്തു? ഫത്തേപ്പൂർ സിക്രി ഉണ്ടാക്കിയപ്പോൾ തൻ്റെ വീടിന്, തൻ്റെ കൊട്ടാരത്തിനോട് ചേർന്നൊരു ഹിന്ദു ക്ഷേത്രം പണിഞ്ഞു. എന്തിനാണെന്നറിയാമോ? ജോദാബായിക്ക് പ്രാർത്ഥിച്ചുതരാനായിട്ട്. ഞാൻ പോയി ഫത്തേപ്പൂർ സിക്രി കണ്ടിട്ടുണ്ട്. ജോദാബായിക്ക് വേണ്ടി അക്ബർ പണിഞ്ഞു കൊടുത്ത ക്ഷേത്രം, അക്ബർ താമസിക്കുന്ന വീടിനോട് ചേർന്നൊരു ക്ഷേത്രം വെച്ചു കൊടുത്തു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചീത്ത വിളിക്കുന്ന മനുഷ്യൻ അറംഗസീവാണ്. ഈ അറംഗസീവിൻ്റെ പ്രധാനമന്ത്രി ആരാണ്? രാജാ തേജ് ബഹാദൂർ, ഹിന്ദുവാണ്. അറംഗസീവിൻ്റെ മന്ത്രിസഭയിലെ ഭൂരിപക്ഷവും ഹിന്ദുക്കളാണ്. അറംഗസീവിൻ്റെ സഭയുടെ മന്ത്രി ഈ സെക്രട്ടേറിയറ്റിനകത്ത് 80% ഹിന്ദുക്കളാണ്. ഹിന്ദുക്കൾ. അക്ബർ അറംഗസീവിൻ്റെ സൈന്യമോ 85% ഹിന്ദുവാണ്. 85%. അറംഗസീവ് ആഗ്രയിൽ നിന്ന് കൽക്കട്ടയ്ക്ക് യാത്രയാണ്. 450 ഹിന്ദു രാജാക്കന്മാരാണ് അറംഗസീവിന് കൂടെ പോയത്. 450 ഹിന്ദു രാജാക്കന്മാർ. ഒറ്റ ക്ഷേത്രത്തെയും അറംഗസീവ് തൊട്ടിട്ടില്ല. എല്ലാവരെയും സംരക്ഷിച്ചു. എന്നിട്ട് അറംഗസീവ് ജസ്യ നടപ്പാക്കി. ഓർവ് വലിയ ആരോണാണ്. മുസ്ലിങ്ങളോട് വെൽഫെയർ ടാക്സ് അടക്കാൻ പറഞ്ഞു 15%. ഹിന്ദുക്കളോട് പറഞ്ഞു ജസ്യ അടക്കാൻ 18%. ഇത് തമ്മിൽ 3% വ്യത്യാസമുള്ളൂ. മുസ്ലിങ്ങൾ വെൽഫെയർ ടാക്സ് അടയ്ക്കും, മറ്റേവൻ ജസ്യ അടയ്ക്കും. നോ ഡിഫറൻസ്. ഇതിനെയൊക്കെ ദുർവ്യാഖ്യാനം ചെയ്യാണ് അറംഗസീവ് പറഞ്ഞു. ഇവിടെ സതി അനുഷ്ഠിക്കാൻ ഒക്കെയല്ല, വിധവ സ്ത്രീകൾ ഭർത്താവിൻ്റെ ചെതേച്ചാടിച്ചാവാൻ ഒക്കെയല്ല. അറംഗസീവ് നിരോധിച്ചു. അല്ല, നിങ്ങൾ ഞാൻ സ്കൂളിൽ പഠിച്ചതെന്താണ്? ബ്രിട്ടീഷുകാരനായ ഗവർണർ ജനറൽ വില്യം ബെൻഡിക് രാജാ റാവോ മോഹൻ റോയുടെ സമരം അനുസരിച്ച് സതി നിർത്തലാക്കി. അറംഗസീവ് നിർത്തലാക്കിയതാണ് 200 കൊല്ലം മുമ്പ്. അത് ബ്രിട്ടീഷുകാരൻ തല കൊണ്ടുവച്ചു. ചൈൽഡ് മാരേജ്, ഇന്ത്യയിലെ 3 വയസ്സോട്ട് 9 വയസ്സുള്ള കുട്ടികളെ കന്യാദാനം ചെയ്യും. അറംഗസീവ് പറഞ്ഞു പറ്റിയല്ല, പ്രായപൂർത്തിയാകാതെ പെങ്ങളെ കല്യാണം കഴിക്കാൻ പറ്റിയല്ല, ചൈൽഡ് മാരേജ് നിരോധിച്ചു. നിങ്ങൾ ഞാൻ സ്കൂളിൽ പഠിച്ചെന്താണ്? റിപ്പൺ പ്രഭു ചൈൽഡ് മാരേജ് റെസ്റ്റോറൻറ്റായി നടപ്പാക്കിയത്. അറംഗസീവ് നടക്കിയത് മുഴുവൻ ബ്രിട്ടീഷാണ് തല കൊണ്ടുവച്ചു. അങ്ങനെ ഇസ്ലാമിക വിരുദ്ധം ഉണ്ടാക്കി. 1957 പ്ലാസി യുദ്ധം ഉണ്ടായി. അവിടെങ്ങും ഒരു യുദ്ധവുമില്ല. അവിടെ ഹിന്ദു ബാങ്കർമാരെ ഉപയോഗിച്ചിട്ട് സിറാജ് ദൗളയുടെ പീരങ്കിക്കകത്ത് വെള്ളം ഒഴിച്ചു വെച്ചു. ബ്രിട്ടീഷുകാരും വെടിവെച്ച് വെടികൊണ്ട് പുറത്തു വന്നു. സിറാജ് ദൗളയോട് വെടിവെച്ചിട്ട് വെള്ളം പുറത്ത് വന്നു. ഒരു ഉണ്ടേ പുറത്ത് വന്നില്ല. 15 മിനിറ്റ് കൊണ്ട് യുദ്ധം കഴിഞ്ഞു. ചുമ്മാ യുദ്ധമല്ല, ചതിച്ച് വിടുകയാണ്. അങ്ങനെ മിർജാഫർ ഇങ്ങോട്ട് പിടിച്ചിട്ടാണ് സിറാജ് ദൗള തോപ്പിച്ച്. ഈ മിർജാഫറുടെ കൊച്ചുമോൻ്റെ കൊച്ചുമോനാണ് പാകിസ്ഥാൻ്റെ പിന്നീട് പ്രസിഡൻ്റായ ഇസ്കന്ദർ മിർസ. അത് കഴിഞ്ഞ് 1964 ഔദ് രാജാവുമായിട്ട് യുദ്ധം ചെയ്യാൻ പോവാണ്. അപ്പോൾ എന്തൊരു ബക്സർ യുദ്ധം. ആ ബക്സർ യുദ്ധത്തിൽ വീണ്ടും ഇതേ കളി കളിച്ചു. ഹിന്ദുക്കളെ കൂട്ടുപിടിച്ച് ബക്സർ യുദ്ധം ജയിച്ച ഔദിനെ പരാജയപ്പെടുത്തി. അങ്ങനെ ബീഹാർ ഒറീസയും ബ്രിട്ടീഷുകാരുടെ കയ്യിലായി. പിന്നെ വരുന്ന ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശ് നൈസാം 1939 ഇൻഡിപെൻഡൻസ് തുടക്കുന്ന നൈസാമുൽ മുൽക്കാണ്. അവനെ കൈക്കൂലി കൊടുത്ത് കയ്യിലാക്കി. അത് കഴിഞ്ഞ് നേരെ തെക്കേ ഇന്ത്യയിൽ വന്നു. തെക്കേ ഇന്ത്യ വന്നപ്പോൾ ഹൈദരാലി ടിപ്പുവിനെ തോൽപ്പിക്കണം. ഹൈദരാലി ടിപ്പു രാജാക്കന്മാരല്ല, മൈസൂർ രാജാക്കന്മാർ. വടയാർ രാജവംശമാണ്, ഹിന്ദു രാജവംശമാണ്. ആ മൈസൂർ വടയാർ രാജവംശത്തിൻ്റെ സേനാനായകൻ മാത്രമേ ഉള്ളൂ ഹൈദരാലി ടിപ്പു. ദേ ആർ നോട്ട് ഇൻഡിപെൻഡൻറ്റ് കിങ്സ്. അപ്പോൾ അവനെ തോൽപ്പിക്കണം. അതിന് വടയാറിനെ കുറ്റം പറയാൻ പറ്റുമോ? അതിന് വർഗീയത കുത്തി നടക്കാൻ തുടങ്ങി. ടിപ്പുവും ഹൈദരാലിയും കൂടെ മുസ്ലിമിന് അനുകൂലമായി പ്രവർത്തിച്ചു വന്നു. ശുദ്ധ കള്ളമാണ്. ടിപ്പുവിൻ്റെ പ്രധാനമന്ത്രി ആരാണ്? പൂർണയ്യ, ബ്രാഹ്മണനാണ്. ടിപ്പുവിൻ്റെ പ്രധാന ഭാര്യ ആരാണ്? വടകരക്കാരി ആണ്, ഉണ്ണിച്ചാറ. ചിലർ ഉണ്ണിയാർച്ചയും തെറ്റിദ്ധരിച്ച് പറയും. ഉണ്ണിയാർച്ച 200 കൊല്ലം മുമ്പ് ജീവിച്ചിരുന്നതാണ്. ഉണ്ണിച്ചാറ എന്നൊരു നായസ്ത്രീയായിരുന്നു ടിപ്പുവിൻ്റെ പ്രധാന ഭാര്യ. ടിപ്പു ശ്രീരംഗോട്ട് വന്ന് കോട്ട ഉണ്ടാക്കി. ആ കോട്ടക്കകത്ത് ടിപ്പുവിൻ്റെ വീടിനോട് ചേർന്നൊരു ക്ഷേത്രം ഉണ്ടാക്കി. എന്തിനാണെന്നറിയാം? വടകരക്കാരി നായസ്ത്രീക്ക് പ്രാർത്ഥിക്കാനായിട്ട്. ഞാൻ പോയി കണ്ടിട്ടുണ്ട് ശ്രീരംഗപട്ടണത്ത്. ടിപ്പു ക്ഷേത്രം പൊളിച്ചു എന്ന് വേറൊരു കഥ. ടിപ്പു ഒരു ക്ഷേത്രവും പണിച്ചിട്ടില്ല. 126 ക്ഷേത്രം പണിയാൻ വേണ്ടി
ഡൊണേഷൻ കൊടുത്ത് ക്ഷേത്രം പണിയിച്ചു ടിപ്പു. ഇതാണ് ചരിത്രം. എന്തിനാണ് ടിപ്പുവിനെതിരെ പഴശ്ശിരാജ യുദ്ധം ചെയ്യുമ്പോൾ പഴശ്ശിരാജാവിൻ്റെ കൂടെ യുദ്ധം ചെയ്യാറാണ്? ചുവക്കാരും മൂസയും മുസ്ലിങ്ങൾ പഴശ്ശിരാജാവിൻ്റെ കൂടെ ടിപ്പുവിനെതിരെ യുദ്ധം ചെയ്യാണ്, ഒരു വർഗീയതയിൽ തുടങ്ങും. അപ്പോൾ ഇതിനാണ് ഈ ചരിത്രം ഉണ്ടാക്കിയത്, മുസ്ലിം വിരുദ്ധത ഉണ്ടാക്കണം. അത് കഴിഞ്ഞ് മഹാരാഷ്ട്ര പോയി മറാത്തക്കാരെ തോൽപ്പിച്ചു, പിന്നെ പഞ്ചാബിലെ സിഖുകാരെ തോൽപ്പിച്ചു. അങ്ങനെ കറങ്ങി 1957 ഒന്നാലോ സ്വാതന്ത്ര്യ സമരത്തിൽ അവസാനത്തെ മുസ്ലിം രാജാവിനെ ബഹാദൂർ ഷായെ പരാജയപ്പെടുത്തി ബർമയെ കൊണ്ടുവന്ന് കാർഷെഡിൽ പൂട്ടിയിട്ടു. അവിടെ കിടന്നാണ് ബഹദൂർ ഷാ മരിക്കുന്നത്. അപ്പോൾ ബ്രിട്ടീഷുകാർ ഇന്ത്യ പിടിച്ചത് ക്ലോക്ക്വൈസ് ആയിട്ടാണ്. ബംഗാൾ, ബീഹാർ, ഒറീസ, തെക്കേ ഇന്ത്യ, മറാത്ത, പിന്നെ പഞ്ചാബ്, പിന്നെ ഡൽഹി. അതുകൊണ്ടാണ് ടാഗോർ ജനഗണമന എഴുതിയപ്പം ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരുന്നത്, പഞ്ചാബ്, സിന്ധു, ഗുജറാത്ത്, മറാത്ത, ദ്രാവിഡ, ഉത്കല, ബംഗാൾ എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് ഡയറക്ഷൻ. അങ്ങനെ മുസ്ലിങ്ങൾക്കെതിരെ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ കുറേ വർഗീയ വിഷമുണ്ട്. ആ വിഷം ബ്രിട്ടീഷുകാർ പോയിട്ട് 77 വർഷം കഴിഞ്ഞും ഇപ്പോഴും തിളച്ച് പൊങ്ങുകയാണ്. കുരിശുയുദ്ധം വന്നു. കുരിശുയുദ്ധം വന്നപ്പോൾ ക്രിസ്ത്യാനികൾ ഇസ്ലാമിക രാജ്യങ്ങൾ ആക്രമിച്ചു. 100 വർഷം കൂട്ടക്കൊല നടത്തി മുസ്ലിങ്ങളെ. അവസാനം മുസ്ലിങ്ങൾക്കൊരു വലിയ ജനറൽ വന്നു. ആ ജനറൽ ആയിരുന്നു പ്രസിദ്ധനായ രാജാവ്. അദ്ദേഹം ഇവരെ തോൽപ്പിച്ചു 1192 ജെറുസലേം ഉൾപ്പെടെ തിരിച്ചു പിടിച്ചു അദ്ദേഹം. ആ സമയത്ത് ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങൾക്കെതിരെ ഇസ്ലാമോഫോബിയ പറഞ്ഞുണ്ടാക്കി. അത് കഴിഞ്ഞപ്പോഴത്തേന് ജംഗിസ്ഖാൻ വന്നു. ജംഗിസ്ഖാൻ വന്ന് ഇറാൻ അടിച്ച് തകർത്ത് ബാഗ്ദാദിൽ വന്നു. ബാഗ്ദാദിലെ രാജവംശത്തെ അടിച്ച് തകർത്ത് 500,000 പേരെ കൊന്നു. അത് കഴിഞ്ഞ് മംഗോളിയൻ സൈന്യം നേരെ റഷ്യയിലോട്ട് തിരിഞ്ഞു. യുക്രൈൻ പിടിച്ചു, മോസ്കോ പിടിച്ചു. റഷ്യയും യുക്രൈനും ആ സ്ഥലങ്ങൾ മുഴുവൻ അവർ പിടിച്ചു. പിടിച്ചു കഴിഞ്ഞാൽ അവർ യൂറോപ്പിലോട്ട് തള്ളിക്കയറാൻ പോവുകയാണ്. അപ്പോഴാണ് ബാറ്റിൽ ഓഫ് ഹോംസ് വരുന്നത്, ബാറ്റിൽ ഓഫ് ഹോംസ് 1 and 2. മുസ്ലിങ്ങളുടെ പ്രസിദ്ധനായ ജനറൽ പറഞ്ഞു, ക്രിസ്ത്യാനോട് പറഞ്ഞു, നിങ്ങളുണ്ടല്ലോ ഞങ്ങളെ കൊല്ലാൻ ശ്രമിച്ചാൽ നിങ്ങളെ ഈ മംഗോളിയന്മാർ ഇപ്പോൾ തിന്നാൻ വരും. നിങ്ങൾക്ക് യൂറോപ്പിൽ പിടിച്ചെങ്കിൽ ഓക്കെയല്ല, നമുക്കൊരുമിച്ച് നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ക്രിസ്ത്യാനികൾ എന്ത് ചെയ്തു? മുസ്ലിങ്ങളുടെ കൂടെ വന്നു. മുസ്ലിങ്ങളുടെ കൂടെ വന്ന് ബാറ്റിൽ ഓഫ് ഹോംസ് ആ യുദ്ധത്തിൽ മംഗോളിയൻ സൈന്യത്തെ പരാജയപ്പെടുത്തി. മുസ്ലിങ്ങൾ മംഗോളിയരെ പരാജയപ്പെടുത്തില്ലായിരുന്നെങ്കിൽ മംഗോളിയിൽ യൂറോപ്പ് പിടിച്ചെടുത്ത് ക്രിസ്ത്യാനിയുടെ അംശം ഇല്ലാതാക്കിയതായിരുന്നു. ആ സമയത്ത് നിങ്ങളെ ആക്രമിച്ചുകൊണ്ടിരുന്ന ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങൾ ക്ഷണിച്ചുകൊണ്ടുവന്ന് സംരക്ഷിച്ചു. അങ്ങനെ സംരക്ഷിച്ചപ്പോൾ മംഗോളിയുടെ സേനാനായകനുണ്ടായിരുന്നു, അബാക്കോ ഖാൻ. അബാക്കോ ഖാൻ ചോദിച്ചു, നമ്മുടെ 5-ൽ 1 സൈന്യം നമ്മളെ എങ്ങനെ പരാജയപ്പെടുത്തി? അപ്പോൾ ആ അബാക്കോ ഖാനോട് മംഗോളിയുടെ സേനാനായകൻ പറഞ്ഞു കൊടുത്തു, അവർ പരാജയപ്പെടാൻ തുടങ്ങുമ്പോൾ അവരൊരു വിളി വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒക്കെ വെച്ചാൽ അതെന്തോ അള്ളാഹു അക്ബർ എന്നൊരു വിളി വിളിക്കും. വിളിച്ചപ്പോൾ അവനൊക്കെ 5 ഇരട്ടി ജീവനാണ്. അത് വിളിച്ചാലാണ് നമ്മൾ പരാജയപ്പെടുന്നത് വെച്ചു. അതെന്തോ ആ വിളിയുടെ പ്രത്യേകത? അബാക്കോ ഖാൻ പറഞ്ഞു, ഞാനതിനെപ്പറ്റി ഒന്ന് പഠിക്കാൻ പോകാം. അബാക്കോ ഖാൻ പരിശുദ്ധ ഖുർആൻ വാങ്ങിച്ചു പഠിച്ചു. അബാക്കോ ഖാൻ മുസ്ലിമായി മാറി. ജംഗിസ്ഖാൻ്റെ കൊച്ചുമോൻ്റെ സേനാനായകനാണ് ഈ അബാക്കോ ഖാൻ. ഇന്നാളൊരു നിരീശ്വരവാദി പ്രസംഗിക്കുന്നത് കേട്ടു, ജംഗിസ്ഖാൻ മുസ്ലിമാണ്, അവൻ കാണിച്ച ക്രൂരത കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഖാൻ എല്ലാം മുസ്ലിമാണെന്ന് വിചാരിച്ച് പറഞ്ഞു പോയതാണ്. ഈ ജംഗിസ്ഖാൻ്റെ കൊച്ചുമോൻ്റെ സേനാധന അബാക്കോ ഖാനാണ് ഇസ്ലാം വന്ന് സ്വീകരിച്ചത്. അബാക്കോ ഖാൻ ഇസ്ലാം വന്ന് സ്വീകരിച്ചപ്പോഴത്തേനും 7 രാജ്യങ്ങൾ ഇസ്ലാമായി. കസാഖിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, താജിക്കിസ്ഥാൻ, തർക്ക്മെനിസ്ഥാൻ, കിർഗിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, 6 രാജ്യം. ഇന്ത്യയുടെ 2.5 സ്ഥലം. ഇന്ത്യ 32 ലക്ഷം സ്ഥലമാണ്. അബാക്കോ ഖാൻ ഇസ്ലാമായപ്പോൾ 64 ലക്ഷം സ്ഥലം ഇസ്ലാം മതത്തിലേക്ക് വന്നു. ആ സമയത്ത് ഇസ്ലാമിനെതിരെ കുറേ വിഷം പറഞ്ഞുണ്ടാക്കി. അപ്പോൾ ഇസ്ലാമിൻ്റെ ഒറിജിനൽ രേഖകളിലുള്ള വിഷം മുസ്ലിങ്ങൾ തിരുത്താൻ തയ്യാറാണ്. അത് മുസ്ലിങ്ങൾ തയ്യാറാകത്തില്ല, മുസ്ലിങ്ങളുടെ വേറൊരു കുഴപ്പം. 632 പ്രവാചകൻ സ്വർഗാരോഹണം ചെയ്ത് കഴിഞ്ഞ 661 മരുമകൻ അലി, ഫാത്തിമയുടെ ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞപ്പോൾ ഇസ്ലാമിക ഭരണത്തിലേക്ക് വന്നത് മുആവിയ എന്ന് പറയുന്ന പ്രവാചകനെ കൊല്ലാൻ ശ്രമിച്ച ആളിൻ്റെ മകനായിരുന്നു. അയാൾ പ്രവാചകൻ്റെ കൊച്ചുമക്കൾ ഹസൻ അൻ ഹുസൈനെ കർബേല യുദ്ധത്തിലും അല്ലാതെ വിഷം കൊടുത്തും കൊന്നു. കൊന്നു കഴിഞ്ഞപ്പോൾ പ്രവാചകൻ്റെ കുടുംബത്തെ ആക്ഷേപിക്കാൻ വേണ്ടി മുആവിയയുടെ രാജവംശം 661 മുതൽ
AD 752 വരെ ഭരിച്ച കാലത്ത് പ്രവാചകനെ അധിക്ഷേപിക്കാൻ വേണ്ടി കുറേ കഥകളുണ്ടാക്കി, പരിശുദ്ധ ഖുറാനിൽ തിരുത്തി വരുത്തി. അത് ഈ ഉമായിദ് രാജവംശം വരുത്തിയതാണെന്ന് ധൈര്യമായി പറയാൻ മുസ്ലിങ്ങൾ തയ്യാറല്ല. അതുകൊണ്ട് എന്ത് പറ്റി? ഈ മറ്റുള്ളവർ ഇസ്ലാമിനെ ആക്ഷേപിക്കുന്ന പലതും ഈ ഉമായിദ് രാജവംശം ഉണ്ടാക്കിയ കള്ളക്കഥകളാണ്. ആ കള്ളക്കഥയാണെന്ന് പറയാൻ തയ്യാറാവണം. അങ്ങനെ ഈ ഉമായിദ് രാജവംശത്ത് ഉണ്ടാക്കിയ കഥയും ക്രിസ്ത്യാനി ഉണ്ടാക്കിയ കഥയും ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഇസ്ലാം വിരുദ്ധ കഥകളും കൊണ്ട് ചേർത്തിട്ട് ഇസ്ലാമിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടുള്ള വലിയൊരു പ്രചരണ കോലാഹലം നടക്കുകയാണ്. അതിനിടയ്ക്ക് സത്യം പറഞ്ഞു കൊടുക്കാൻ തയ്യാറായിരിക്കണം. മുസ്ലിങ്ങൾ ആ സത്യം പറഞ്ഞു കൊടുക്കാൻ തയ്യാറായിരിക്കണം. എൻ്റെ കൂട്ടുള്ളവർ പറയും എന്നെ ചീത്തവിളിയോട് ചീത്തവിളി, ഒരു രക്ഷയില്ല. ഇന്ന് പ്രസംഗം കഴിഞ്ഞ രണ്ടാഴ്ച എനിക്ക് ചീത്തവിളിയാണ്. കാരണം സത്യം പറയാൻ ആളുകൾ വളരെ കുറവാണ്. അപ്പോൾ ഈ സത്യം പ്രവാചകൻ എങ്ങനെയാണ് ലോകചരിത്രം മാറ്റിമറിച്ചത്, പ്രവാചകൻ എങ്ങനെയാണ് കേരളത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പൊളിറ്റിക്കൽ സ്ട്രക്ചർ ഉണ്ടാക്കിയത്, പ്രവാചകൻ എങ്ങനെയാണ് നവോത്ഥാനം സൃഷ്ടിച്ചത്, പ്രവാചകൻ ജീവിക്കുന്ന കാലത്ത് അറബികളുടെ സാക്ഷരത 1%, 1%. അപ്പോഴാണ് ബദർ യുദ്ധം നടക്കുന്നത്. ബദർ യുദ്ധത്തിൽ പിടിക്കപ്പെട്ട ആളുകൾ വിദ്യാഭ്യാസമുള്ളവരാണ്. പ്രവാചകൻ പറഞ്ഞു, നിങ്ങളെല്ലാം വിദ്യാഭ്യാസമുള്ളവരല്ലേ, നിങ്ങൾക്ക് മോചനം വേണമെങ്കിൽ 10 വരാഹൻ തരണം നിങ്ങൾ ഒരാടെ മോചനത്തിന്. ഞാനൊരു കാര്യം ചെയ്യാം, ഓരോരുത്തർ 10 വരെ എഴുതാനും വായിക്കാനും പഠിപ്പിച്ചാൽ ഞാൻ മോചനം തരാം. വിദ്യാധനം സർവ്വധനാൽ പ്രധാനം. അതുകൊണ്ട് 1 വരാഹൻ എന്ന് പറഞ്ഞാൽ അറൗണ്ട് 52,000 rupees, 10 വരാഹൻ എന്ന് പറഞ്ഞാൽ 500,000 രൂപ. 10 വരെ എഴുതാനും വായിക്കാനും പഠിപ്പിച്ചാൽ ഇറ്റ് ഈസ് ഈക്വൽ ടു 5.5 lakh. പ്രവാചകൻ കണക്കുണ്ടാക്കി. അങ്ങനെ അവരെ കൊണ്ട് അറബിക്ക് വിദ്യാഭ്യാസം ഉണ്ടാക്കി. അവർ സ്വാതന്ത്ര്യം കിട്ടി. പ്രവാചകൻ, നിങ്ങൾക്ക് വേണേൽ മക്കയ്ക്ക് തിരിച്ചു പോവാം, പക്ഷേ ഞാൻ നിങ്ങൾക്ക് ശമ്പളം തരാം, നിങ്ങളിവിടെ പഠിപ്പിക്കാൻ പറയും. അങ്ങനെ അറബികൾ സാക്ഷരരായി. അത് കഴിഞ്ഞ് അറബികൾ വലിയ യൂണിവേഴ്സിറ്റീസ് ഉണ്ടാക്കി. ബാഗ്ദാദ് യൂണിവേഴ്സിറ്റി, കെയ്റോ യൂണിവേഴ്സിറ്റി, കൊർഡോബ യൂണിവേഴ്സിറ്റി. 5-ാം നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ യൂറോപ്പ് മുഴുവൻ അന്ധകാര യുഗത്തിൽ പോയി. ഈ യൂറോപ്പിലെ സോക്രട്ടീസിൻ്റെ ബുക്കും പ്ലേറ്റോയുടെ ബുക്കും അരിസ്റ്റോട്ടലിൻ്റെ ബുക്കും ഓവിഡിൻ്റെ ബുക്കും മുഴുവൻ കൊണ്ട് സൂക്ഷിച്ചത് അറബികളാണ്. ഇന്ത്യയിലെ ശാസ്ത്രം തകർന്നു തുടങ്ങിയപ്പോൾ അത് മുഴുവൻ അറബികൾ കൊണ്ട് സൂക്ഷിച്ചു. സൂക്ഷിച്ച് അന്ധകാരയോഗം കഴിഞ്ഞപ്പോൾ ലോകത്തിന് തിരിച്ചു കൊടുത്തു. ഇസ്ലാമിക വിദ്യാഭ്യാസം ഇപ്പോഴും ഉണ്ടായില്ലായിരുന്നെങ്കിൽ യൂറോപ്പ് രക്ഷപ്പെടില്ലായിരുന്നു. കേരളത്തിൽ ബ്രാഹ്മണനല്ലാത്തവർക്ക് പഠിക്കാൻ ഒക്കെയില്ല, ബാക്കിയാർക്കും വിദ്യാഭ്യാസമില്ല. ശൂദ്രൻ വേദം കേട്ട ചെവിക്കകത്ത് ഈഴ് ഒരുക്കി കൊടുക്കുമെന്ന് പറഞ്ഞു വെച്ചു. പക്ഷേ ഇന്ത്യയിലെ വിദ്യാഭ്യാസം ഇപ്പോഴും തുടങ്ങിയ ആരാണ്? ഒമാനിയിൽ നിന്ന് വന്ന 4 അറബി പണ്ഡിതന്മാർ, അവരൊന്ന് കോഴിക്കോട് താഴത്തങ്ങാടി മോസ്കിൽ വന്ന് താമസിച്ചു. അവർക്ക് ജാതിയൊന്നുമില്ലായിരുന്നു, ഏതാൾ വന്നാലും പഠിപ്പിച്ചു. എഴുത്തച്ഛനെ പഠിക്കണം, കേരളത്തിൽ പഠിക്കാൻ സമ്മതിച്ചോ? ഇല്ല. ഒരു മുസ്ലിം എഴുത്തച്ഛനെ കൊണ്ടുപോയി തമിഴ്നാട്ടിൽ വിട്ട് പഠിപ്പിച്ചത്, മുസ്ലിമാണ് കൊണ്ടുപോയി പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് നമുക്ക് എഴുത്തച്ഛനെ കിട്ടിയത്, മഹാഭാരതം കളിപ്പാട്ടുണ്ടായത്, അല്ലെങ്കിൽ കളിപ്പാട്ടുകളെല്ലാം ഉണ്ടായത്. അപ്പോൾ ഈ ഒമാനികൾ ആണ് കേരളത്തിലെ വിദ്യാഭ്യാസം തുടക്കം. നിങ്ങൾ ചരിത്രപ്പുറത്ത് വായിച്ചാൽ എന്തോ കാണുന്നത്, ക്രിസ്ത്യാനികൾ വന്ന് മിഷണറിമാർ സ്കൂൾ തുടങ്ങി നല്ല ചരിത്രം വായിക്കുന്നത്. ഈ ഒമാനികളെപ്പറ്റി ഏതെങ്കിലും ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ടോ? ഇല്ല. ടിപ്പുസുൽത്താൻ വന്നു. ടിപ്പുസുൽത്താൻ ഈ പണ്ഡിതനെ കാണാൻ പോകണം. ടിപ്പു എന്ത് ചെയ്തു? ടിപ്പുവിൻ്റെ വേഷത്തിൽ ഒരു പട്ടാളക്കാരനെ വിട്ടു. പണ്ഡിതനിറങ്ങി, ഒമാനി പണ്ഡിതനിറങ്ങി വന്നില്ല. അയാൾ ടിപ്പു വന്നു അല്ലയെന്ന് പറഞ്ഞു, കണ്ടിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പട്ടാളക്കാരൻ്റെ വേഷത്തിൽ ടിപ്പു വന്നു. പണ്ഡിതനിറങ്ങി വന്നു. ടിപ്പു ചോദിച്ചു, ഞാൻ ഈ പട്ടാളക്കാരൻ്റെ വേഷത്തിൽ വന്ന് അങ്ങേക്ക് ഇങ്ങനെ മനസ്സിലായി. അത് ആളുകളുടെ മുഖത്ത് നോക്കി അറിയാമല്ലോ രാജാവാണോ പട്ടാളക്കാരനോ എന്ന് അറിയാമല്ലോ എന്ന് പറഞ്ഞു. 2 മണിക്കൂർ സംസാരിച്ചു. ടിപ്പു ചോദിച്ചു, അങ്ങേക്ക് എന്ത് വേണം? ഞാനൊരു 3000 സ്വർണ്ണാണയം തരാം. അതേപോലെ എനിക്ക് സ്വർണ്ണാണയം വേണ്ട, വിദ്യ എന്ന് പറഞ്ഞാൽ വിലയ്ക്ക് വെക്കാനുള്ള സാധനമല്ല. ഞാനിവിടെ വന്നു ഫ്രീ ആയിട്ട് എല്ലാവരെയും പഠിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞു. ശരി, അങ്ങേക്ക് വലിയ നിർബന്ധമാണെങ്കിൽ അങ്ങ് ഈ തരാൻ ഉദ്ദേശിക്കുന്ന പൈസ ഉപയോഗിച്ചിട്ട് ഇവിടെ വല്ല വെള്ളത്തിനുള്ളൊരു ദാരിദ്ര്യം, ഇവിടെ ഒരു കുളം കുഴിക്കാൻ പറഞ്ഞു. അങ്ങനെ ആ ഉമാനി പണ്ഡിതന് കൊടുത്ത പൈസ കൊണ്ടാണ് കോഴിക്കോട്ടെ മാനഞ്ചറ കുളം ഉണ്ടാക്കിയത്. ആ കുളം കോഴിക്കോടിനെ സംരക്ഷിച്ചു. അത് കഴിഞ്ഞൊരു 100 വർഷം കഴിഞ്ഞിട്ടാണ് മാനവിക്രമൻ രാജാവ് അത് പുതുക്കി പണിഞ്ഞ കുളം പുതുക്കി പണിഞ്ഞ. ഇപ്പം മാനവിക്രമം കുളം കുഴിച്ചത് മുസ്ലിമാണെന്ന് എവിടെയെങ്കിലും നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? എല്ലാം മാനവിക്രമ രാജാവിൻ്റെ മാനവേന്ദ്ര രാജാവിൻ്റെ സംഭാവന നിങ്ങൾ വായിക്കുന്നത്. ഇതാണ് ചരിത്രം എഴുതുമ്പോൾ കുഴപ്പം, മുസ്ലിമിന് അതിന് അവകാശം കൊടുത്തില്ല. അങ്ങനെ കേരളത്തിൽ വിദ്യാഭ്യാസ വിപ്ലവം മുസ്ലിം ഉണ്ടാക്കിയ വിപ്ലവമാണ്. ആ വിപ്ലവം കൊണ്ടാണ് ഈ വിദ്യാഭ്യാസ ഉയർച്ചയിലേക്ക് കേരളം എത്തിയത്. അപ്പോൾ ഒരു സമുദായത്തിൻ്റെ ലോകത്തിൻ്റെ മാറ്റം പരസ്യ പ്രവാചകൻ വരുത്തുകയാണ്. ആ വലിയ മാറ്റം
നമ്മൾ പഠിക്കണം. മൈക്കൽ ഗേറ്റ്സ് 1983 ഒരു പുസ്തകം എഴുതി, ദ ഗ്രേറ്റ് 100 എന്നായിരുന്ന പുസ്തകത്തിൻ്റെ പേര്. ലോകം മാറ്റിമറിച്ച 100 പേർ, അതിൽ 1-ാം സ്ഥാനം പരസ്യപ്രവാചകൻ, 2-ാം സ്ഥാനം ഐസക് ന്യൂട്ടൺ, 3-ാം സ്ഥാനം യേശു ക്രിസ്തു. അമേരിക്ക മുഴുവൻ ഇളകി മറിഞ്ഞു. യേശു ക്രിസ്തുവിനെ 1-ാം സ്ഥാനം കൊടുക്കണം, പ്രവാചകനെ 3-ാം സ്ഥാനത്താക്കണമെന്ന് പറഞ്ഞു. അവസാനം മൈക്കൽ ഗേറ്റ്സ് പറഞ്ഞു, ഞാനിതെന്തിനാണ് ഫിക്സ് ചെയ്തതെന്ന് നിങ്ങൾക്കറിയാവും. മറ്റുള്ള മനുഷ്യരെല്ലാം ഒന്നുകിൽ രാഷ്ട്രീയ രംഗത്ത് ഷൈൻ ചെയ്തു, ഇല്ലെങ്കിൽ മതപരമായ രംഗത്ത് ഷൈൻ ചെയ്തു. ഒരേ സമയം രാഷ്ട്രീയ രംഗത്തും മതപരമായ രംഗത്തും സമൂഹ പുനഃസൃഷ്ടിയിലും പങ്കുവഹിച്ച ആൾ പരസ്യപ്രവാചകനാണ്. അതുകൊണ്ടാണ് ഞാൻ പരസ്യപ്രവാചകൻ നമ്പർ 1 ആക്കുന്നത് പറഞ്ഞു. ഈ വലിയ കോലാഹലമാണ് BSC പഠിക്കുന്ന എന്നെ പരസ്യ ഖുർആൻ പഠിക്കാനും പ്രവാചകൻ ലോകത്തിലെ മാറ്റം പഠിക്കാനും കാരണഭൂതമായ പുസ്തകം. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിൽ ഞാൻ അയച്ചുതരാം, നിങ്ങൾക്ക് തപാലിൽ അയച്ചുതരാം, നെറ്റിൽ അയച്ചുതരാം, ഗ്രേറ്റ് 100. അപ്പോൾ ഇങ്ങനെ ആ ചരിത്രം എങ്ങനെയാണ് പ്രവാചകം മാറ്റിമറിച്ചത്, ലോകത്ത് ഇങ്ങനെ ആക്കിയതിനാണ് പ്രവാചകം വഹിച്ച പങ്കെന്താണ്, ഇസ്ലാമിൻ്റെ റോൾ ഫോർ റിക്കൺസ്ട്രക്ഷൻ ഓഫ് ദ വേൾഡ്, നിങ്ങൾ ഓരോരുത്തരും പഠിക്കണം. പ്രവാചകൻ്റെ 1499-ാമത്തെ ജന്മദിനത്തിൽ, നബിദിനത്തിൽ കൃത്യമായി പഠിച്ചത് മനസ്സിലാക്കണം. സ്ത്രീകൾക്ക് മാനം കൊടുത്ത, സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുന്ന സ്റ്റോപ്പ് ചെയ്തിട്ട്, അവർക്ക് സ്വത്തവകാശം കൊടുത്ത്, വിധവകളെ സംരക്ഷിച്ച്, രാഷ്ട്ര പുനഃസൃഷ്ടിയിൽ രാഷ്ട്രീയ സ്ട്രക്ചർ മാറ്റി, സോഷ്യോളജി മാറ്റി, ജാതി വ്യവസ്ഥക്കെതിരെ പ്രതികരിച്ചു, വിദ്യാഭ്യാസ വിപ്ലവം ഉണ്ടാക്കി, അങ്ങനെ അത്ഭുതകരമായി ലോകത്തെ മാറ്റിമറിച്ചൊരു ജനനമാണ് പരസ്യപ്രവാചകനായ മുഹമ്മദ് നബിയുടേത്. ഞാൻ ഒരുപാട് സമയമെടുത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് നിർത്തുകയാണ്. ഈ ദേശത്ത് ഒത്തുചേർന്ന എല്ലാ ജനങ്ങൾക്കും പരസ്യപ്രവാചകനെപ്പറ്റി പഠിക്കാനും എങ്ങനെയാണ് ഈ പ്രവാചകൻ ലോകചരിത്രം മാറ്റിമറിച്ചതെന്ന് മനസ്സിലാക്കാനും ഇസ്ലാം വിരുദ്ധത കൊടുമ്പിരി കൊള്ളുന്ന ഈ കാലത്ത് കഴിയുമാറാകട്ടെ എന്നും സത്യം മനസ്സിലാക്കി ആ സത്യം പറയാൻ നിങ്ങൾക്ക് ഈശ്വരൻ ശക്തി തരട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളി വാക്കൾ ഞാൻ ഉപസംഹരിക്കുന്നു. നമസ്കാരം.